जतग में एक जगत करनी एक गया प्रभु यीशु मसीह जतग में एक जगत करनी एक गया प्रभु यीशु मसीह जैसे गया वैसे ही जल्दी आएगा सियोन शाली के आएगा जैसे गया वैसे ही जल्दी आएगा सियोन शाली तैयार करके आएगा तान प्रीशु को जब मैं देखूंगा उसके कोमल रब को तब मैं ताकूंगा उसके चेहरे के ज्योति में चमकूंगा युगान युग उसके साथ रहूंगा उसके चेहरे के ज्योति में चमकूंगा युगान युग उसके साथ रहूंगा दुनिया में अशुद्ध तबग तुगी बढ़ रही जो नाश करेगी दुनिया में अशुद्ध तबेग तुगी बढ़ रही जो कठिन दुख के साथ नाश करेगी प्रभु के भय में पवित्र दसित करे पवित्र प्रभु यीशु जल्दी आएगा प्रभु के भय में पवित्र दसित करे पवित्र प्रभु यीशु जल्दी आएगा प्राण प्रिय यीशु को जब मैं देखूंगा उसके कोमल रूप को तब मैं ताकूंगा प्राण प्रिय यीशु को जब मैं देखूंगा उसके कोमल रूप को तब मैं ताकूंगा उसके चेहरे की ज्योति में चमकूंगा युगान युग उसके साथ रहूंगा उसके चेहरे की ज्योति में चमकूंगा युगान युग उसके साथ रहूंगा पृथ्वी के लोगों पर कोरन तेरा चारगा पाप और दम बढ़ता ही जा रहा पृथ्वी के लोगों पर कोरन तेरा चारगा पाप और दम बढ़ता ही जा रहा वचन की ज्योति में चलते ही रहेंगे महिमा में प्रभु जल्दी प्रकट होगा वचन की ज्योति में चलते ही रहेंगे महिमा में प्रभु जल्दी प्रकट होगा प्राण प्रिय यीशु को जब मैं देखूंगा उसके कोमल रूप को तब मैं ताकूंगा प्राण प्रिय यीशु को जब मैं देखूंगा उसके कोमल रूप को तब मैं ताकूंगा उसके चेहरे की ज्योति में चमकूंगा युगान युग उसके साथ रहूंगा उसके चेहरे की ज्योति में चमकूंगा युगान युग उसके साथ रहूंगा दुनियादारी कलीसिया में प्रवेश करेगी लौ स्वाति आगुर बंदे जा रही दुनियादारी कलीसिया में प्रवेश करेगी लौ स्वाति आगुर बंदे जा रही मिल मिला विश्वास प्रेम करता जा रहा प्रार्थना की शूरवीर जय पाएंगे मिल मिला विश्वास प्रेम करता जा रहा प्रार्थना की शूरवीर जय पाएंगे प्राण प्रिय यीशु को जब मैं देखूंगा
ജീവൻ ജീവൻ ജപ്പിയാശു രാജ്യ യേശു ജൽദി ആയേഗാ സിയോൻ മേ യേശു കീ സാത് രാജ്യ കരുംഗാ പ്രാൺ പ്രിയ യേശു കോ ജബ് മേ ദേഖുംഗാ ഉസ്കേ കബർ കോ തബ് മേ ദേഖുംഗാ പ്രാൺ പ്രിയ യേശു കോ ജബ് മേ ദേഖുംഗാ ഉസ്കേ കബർ കോ തബ് മേ ദേഖുംഗാ chere ki jyoti mein bichunga yugan yug uski saath rahunga uski chere ki jyoti mein bichunga yugan yug uski saath rahunga hallelujah hallelujah let us continue to sing Tamil hymn number 18 as this is the time of worship worship includes singing to the Lord all who can read and understand those who can read this song if you have a song book just don't clap your hands with clapping your hands you can read the words and sing unto the Lord നാം ഇപ്പോൾ 18-ാമത്തെ തമിഴ് പാട്ട് പാടുകയാണ് ഇത് നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നതായ സമയമാണ് ആരാധിക്കുമ്പോൾ നിങ്ങൾക്ക് വെറുതെ കൈയടിക്കുകയല്ല നിങ്ങളുടെ കയ്യിൽ പാട്ടുബുക്കുണ്ടെങ്കിൽ അത് അത് പാടി ധ്യാനിച്ച് കരങ്ങളെ അടിച്ച് ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തേണം തമിഴ് ഹിം നമ്പർ 18 തമിഴ് 18-ാമത്തെ തമിഴ് പാട്ട് മീണ്ടും
பாடி அகமகிண்டாடிடுவோம் வல்லவர்
time of worship by singing Malayalam hymn, hymn number 10. ഇപ്പോൾ 10-ാമത്തെ മലയാളം പാട്ട് പാടിക്കൊണ്ട് നമ്മുടെ ആരാധന വേളയെ നമുക്ക് അവസാനിപ്പിക്കാം. ദൈവസ്നേഹവും കുറഞ്ഞിടുന്നേ
മനുഷ്യപുത്രൻ വരും നേരം ഈ ഭൂമി വിശ്വാസം കണ്ടിടുമോ. മനുഷ്യപുത്രൻ വരും നേരം ഈ ഭൂമി വിശ്വാസം കണ്ടിടുമോ. കർത്തനിൻ വരവതിൽ ലക്ഷ്യങ്ങളെ കാൺകയാൽ ഉണർന്നിടം തിരുസഭയെ. കർത്തനിൻ വരവതിൽ ലക്ഷ്യങ്ങളെ കാൺകയാൽ ഉണർന്നിടം തിരുസഭയെ. Kingdom of God is righteousness, peace and joy in the Holy Spirit. ദൈവത്തിന്റെ രാജ്യം നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവും അത്രേ. Amen. Right now as we are filled with the Holy Spirit, that is the experience of the kingdom of God. ഇപ്പോൾ നാം ദൈവത്തിന്റെ ആത്മാവിൽ നിറയുന്നു, അതാണ് ദൈവരാജ്യത്തിന്റെ അനുഭവം എന്ന് പറയുന്നത്. Yes, we are getting the foretaste of the real experience in the eternal kingdom of God through the anointing. ദൈവത്തിന്റെ നിത്യരാജ്യത്തിലുള്ളതായ ആ അനുഭവത്തിന്റെ മുൻരുചി നാം ഇപ്പോൾ അഭിഷേകത്തിൽ കൂടി അനുഭവിക്കുകയാണ്. Amen. His righteousness is yours. അവന്റെ നീതി ഇവിടെയുണ്ട്. You can receive his character. നിങ്ങൾക്ക് അവന്റെ സ്വഭാവത്തെ പ്രാപിക്കാം. Oh, you can receive his peace. നിങ്ങൾക്ക് അവന്റെ സമാധാനത്തെ പ്രാപിക്കാം. Peace in the midst of all tribulation. Peace in the midst of all tribulation. സകല കഷ്ടതകളുടെ മധ്യയുള്ളതായ സമാധാനം. You can receive joy. നിങ്ങൾക്ക് സന്തോഷത്തെ പ്രാപിക്കാം. Therefore let us be filled with his spirit. അതുകൊണ്ട് നമുക്ക് അവന്റെ ആത്മാവിനാൽ നിറയപ്പെടാം. Then the Lord is going to give us all his righteousness, peace and joy. അപ്പോൾ ദൈവം അവന്റെ സകല നീതിയും സമാധാനവും സകല സന്തോഷവും നൽകും. Let's be filled with the spirit. നമുക്കെല്ലാം ഈ ആത്മാവിൽ നിറയപ്പെടാം. Amen. As we take it
to the word of God and believe his word. നാം ദൈവത്തിന്റെ വചനത്തെ ശ്രദ്ധിച്ച് നാം ആ ദൈവത്തിന്റെ വചനത്തെ വിശ്വസിക്കുമ്പോൾ claim the word of God will grow from faith to faith, will grow in his righteousness. ദൈവത്തിന്റെ വചനത്തെ നാം അവകാശപ്പെടുമ്പോൾ വിശ്വാസത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക് അവൻ ആ നീതിയിൽ നിന്ന് നീതിയിലേക്കും വളരുവാനിടയാകും. Then the Lord says to you, അപ്പോൾ ദൈവം നിങ്ങളോട് അരുളി ചെയ്യുന്നു, no weapon that is formed against you shall prosper. നിനക്ക് വിരോധമായിട്ട് ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കയില്ല. Amen. I am the Lord your righteousness. ഞാൻ നിന്റെ നീതിയാകുന്ന ദൈവമാകുന്നു. Every tongue that shall rise against you in judgment, I will condemn. നിനക്ക് വിരോധമായിട്ട് എഴുന്നേൽക്കുന്ന സകല നാവിനെ ഞാൻ കുറ്റം വിധിക്കും. You experience it filled by being filled in the spirit. നിങ്ങൾ അത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞുകൊണ്ട് ഇപ്പോൾ തന്നെ അനുഭവിക്കവേ. The word of God says when the exceeding greatness of his power works in us when we believe all these scriptures. ദൈവത്തിന്റെ വചനം ഇപ്രകാരമാണ് പറയുന്നത്, അവന്റെ ബലത്തിന്റെ വല്ലഭത്വത്തിന്റെ ശക്തി നമ്മിൽ വ്യാപരിക്കുമ്പോൾ നാം സകല തിരുവെഴുത്തുകളെയും വിശ്വസിക്കും. In other words, when we believe the word of God that he is able to sanctify us, he is able to bruise Satan under our feet, he has destroyed Satan through his death. മറ്റ് വാക്കുകളിൽ അവന്റെ വചനത്തെ നാം വിശ്വസിക്കുമ്പോൾ അവൻ നമ്മളെ സാത്താനെ നമ്മുടെ കാൽക്കീഴെ ചതച്ചു കളയും. അവൻ ശക്തനാണ്. അവന്റെ മരണത്താൽ അവൻ സാത്താനെ നശിപ്പിച്ചിരിക്കുന്നു. Then you get filled in the spirit. അപ്പോൾ നിങ്ങൾ ആത്മാവിൽ നിറയുമ്പോൾ bind and rebuke whatever power of Satan against your life. നിങ്ങളുടെ ജീവിതത്തിന് വിരോധമായിട്ട് വരുന്ന ആ സാത്താൻ ശക്തികൾ ഏത് തന്നെയാണെങ്കിലും അതിനെ whatever spirit of death and sickness also, അതൊരു പക്ഷേ മരണത്തിന്റെയോ അല്ലെ രോഗത്തിന്റെയോ ഏത് ആത്മാവുമായിക്കോട്ടെ, ഇപ്പോൾ തന്നെ through the power of the Holy Spirit, പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ God of peace will bruise that Satan and his demons under your feet. സമാധാനത്തിന്റെ ദൈവമോ സാത്താനെ അവന്റെ സകല ഭൂതഗണങ്ങളെ നിങ്ങളുടെ കാൽക്കീഴെ ചതച്ചു കളയുന്നു. But you have to speak in tongues. പക്ഷേ നീ അന്യഭാഷ പറഞ്ഞേ തീരൂ. You cannot keep quiet. നിനക്ക് മൗനമായിരിക്കാൻ കഴിയില്ല. You have to speak in tongues. നീ അന്യഭാഷയിൽ സംസാരിച്ചേ തീരൂ. Be filled with the exceeding greatness of his power. അവന്റെ ബലത്തിന്റെ വല്ലഭത്വത്തിന്റെ ശക്തിയാൽ എല്ലാവരും നിറയപ്പെടുവേ. Amen. Now the
spirit of God is moving mightily, but not all are getting filled in that exceeding greatness of his power. ഇപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ മധ്യേ ശക്തിയോടെ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ എല്ലാവരും അവന്റെ ബലത്തിന്റെ വല്ലഭത്വത്തിന്റെ ശക്തിയാൽ നിറയുന്നില്ല. How will that power work? എങ്ങനെയാണ് ആ ശക്തി പ്രവർത്തിക്കുന്നത്? It's written when you believe. അത് നാം വിശ്വസിക്കുമ്പോൾ എന്നാണ് എഴുതിയിരിക്കുന്നത്. That is why we are telling you the scriptures to believe it and get that exceeding greatness of his power. അതുകൊണ്ടാണ് ദൈവവചനങ്ങളെ ഞങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നത്. നിങ്ങൾ അത് വിശ്വസിച്ചുകൊണ്ട് അവന്റെ ബലത്തിന്റെ വല്ലഭത്വത്തിന്റെ ശക്തിയാൽ നിറയപ്പെടണം. We are not singing in a chorus unless the Holy Spirit urges us to sing the chorus. Chorus also is having the word of God. അപ്പോൾ പരിശുദ്ധാത്മാവ് പ്രേരിപ്പിക്കാതെ ഞങ്ങൾ ഒരു കോറസ് പാടുന്നില്ല. എങ്കിലും കോറസിലും അതിലും ദൈവവചനം തന്നെയാണ്. You must believe the word in the chorus and get filled in the Spirit. നിങ്ങൾ പാട്ടിലുള്ളതായ ദൈവത്തിന്റെ വചനത്തെ വിശ്വസിച്ച് ആത്മാവിൽ നിറയണം. So therefore everyone, if you want a victorious life, you have to believe and then let that exceeding greatness of his power come and open your mouth and speak in tongues. അപ്പോൾ നിങ്ങൾ കാർക്കെങ്കിലും ജയജീവിതം ആവശ്യമാകുന്നുവെങ്കിൽ നിങ്ങൾ വിശ്വസിക്കണം. വിശ്വസിച്ചിട്ട് വിശ്വസിക്ക് നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവന്റെ ബലത്തിന്റെ ആ വല്ലഭത്വത്തിന്റെ ശക്തിയാൽ നിറഞ്ഞ വാ തുറന്ന ആത്മാവിൽ നിറയണം. I can keep quiet, I will be living a defeated life. ഞാൻ മൗനമായി ഇരുന്നാൽ ഞാൻ ഒരു പരാജയപ്പെട്ട ജീവിതമായിരിക്കും. Whether I am a servant of God, it doesn't matter. ഞാൻ ഒരു കർത്തൃശുശ്രൂഷകനാണോ എന്നുള്ളത് വിഷയമല്ല. It's all the same for everyone. അതെല്ലാവർക്കും ഒന്ന് തന്നെയാണ്. Servants of God, ശുശ്രൂഷകരെ, receive the exceeding greatness of his power. അവന്റെ ബലത്തിന്റെ വല്ലഭത്വത്തിന്റെ ശക്തിയാൽ നിറയുവാൻ. Now we are going to rejoice because he is the Lord of our lives. നാം ഇപ്പോൾ സന്തോഷിക്കുവാൻ പോകുന്നു. എന്തുകൊണ്ടെന്നാൽ അവൻ നമ്മുടെ ജീവിതത്തിൽ കർത്താവാണ്. Every knee, the demons under the earth are bowing down and trembling. They are saying, Jesus is the Lord of our lives. അതെ, അവൻ നമ്മുടെ ജീവിതത്തിലെ കർത്താവായിരിക്കുന്നത് കൊണ്ട് അതെ സകലവും അസകല അഭൂതങ്ങളും എല്ലാം അവന്റെ മുമ്പാകെ അതെ മുഴങ്ങാൽ മടക്കേണ്ടതായിട്ട് വരും. The devils are saying, Jesus is Lord of our life. We have no more power over you. അതെ, പിശാച് പറയും, യേശു നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവായിരിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളുടെ മേൽ യാതൊരു അധികാരവും ഇല്ല. Rejoice because Jesus is your Lord. യേശു നിങ്ങളുടെ കർത്താവായിരിക്കുന്നത് കൊണ്ട് നിങ്ങൾ സന്തോഷിക്കുവേ. അവൻ സൈന്യങ്ങളുടെ യഹോവയാകുന്നു. അവൻ നിങ്ങളെ സൗഖ്യമാക്കുന്ന ദൈവം. അവൻ നിങ്ങളെ വിടുവിക്കുന്ന ദൈവം. അവൻ നിങ്ങളെ രക്ഷിക്കുന്ന ദൈവം. സന്തോഷിച്ച് ആത്മാവിൽ നിറയുവേ. This is your victory. ഇതാണ് നിങ്ങളുടെ ജയം. Rejoice and get filled in the Spirit. നിങ്ങൾ സന്തോഷിച്ച് ആത്മാവിൽ നിറയുവേ. This is your victory. ഇതാണ് നിങ്ങളുടെ ജയം. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഞാനൊരു ഹിന്ദു കുടുംബത്തിലാണ് ജനിച്ചു വളർന്നത്. ഏഴ് മാസമായപ്പോഴാണ് എന്നെ അമ്മ പ്രസവിച്ചത്. ഞാൻ വളരെ ബലഹീനയായിട്ടാണ് വളർന്നു വന്നത്. നടക്കുവാനായിട്ട് പതിനൊന്ന് ദിവസത്തിന് ശേഷമാണ് എനിക്ക് നടക്കുവാൻ കഴിഞ്ഞത്. ഞാൻ ജനിച്ച് 15 ദിവസം കഴിഞ്ഞ് എനിക്ക് രാവിലെ മുതൽ രാത്രി വരെയും പിന്നെ കണ്ണ് തുറക്കുവാനോ പാല് കുടിക്കുവാനോ കഴിഞ്ഞിരുന്നില്ല. എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി. ഡോക്ടറിനെ ബോലാ ഈ ബച്ചക്കോ അഭി 5 മിനിറ്റ് ഓർ ലേറ്റ് കർക്കെ ലേക്ക് ആനേ സേ ബച്ചെ മർ ജാനേ വാലി തി. ഈ ഡോക്ടർ പറഞ്ഞു ഈ കുട്ടി 5 മാസം ആകുമ്പോഴേക്ക് തന്നെ മരണപ്പെടും. ഈ ബച്ച 5 മിനിറ്റ് ലേറ്റ് കർക്കെ ലേക്ക് ആനേ സേ ബച്ച മർ ജാനേ. 5 മിനിറ്റ് ലേറ്റ് ആയിട്ട് കൊണ്ടുവന്നിരുന്നെങ്കിൽ മരിച്ചു പോയിരുന്നേനെ. പരമേശ്വര നാം കി ധന്യവാദ് ഹോ. ദൈവനാമത്തിന് മഹത്വം. പരമേശ്വര നമ സമയ പരമേശ്വര മുജെ ഏക് ജീവൻ കോ ദിയാ. എങ്കിലും ദൈവം എനിക്ക് ജീവൻ തന്നു. ഓ മേ ജനം ലേക്ക് മേ 5 മഹീന ഹുവാ താ. ഞാൻ ജനിച്ച് 5 മാസം കഴിഞ്ഞ് ഉസ് സമയ മേ ഏക് രാത്
പേലേ ദിൻ മുജെ ആസ്മാ കാ ബിമാരി ഹുവാ ആ സമയത്ത് എനിക്ക് ആസ്മയുടെ അസുഖം ഉണ്ടായി ഉസ് രാത് കാ സമയ മേ ഏക് ബച്ചേ മുജെ ആസ്മാ ഹോ രഹി തീ മേ സാസ് ലേ നഹീ പാ രഹി തീ രാത്രിയിൽ എനിക്ക് ആസ്മ കൂടിയിട്ട് എനിക്ക് ഉറങ്ങുവാനൊന്നും കഴിയുമായിരുന്നില്ല ഞാൻ അങ്ങനെ താഴെ വീണു പോകുമായിരുന്നു വീണ്ടും എന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും ഡോക്ടർ പറഞ്ഞു ഈ കുട്ടിക്ക് ഇനിയും രക്ഷയില്ല ഓ റിസ്ക് ഒന്നും എടുക്കുവാൻ സാധിക്കയില്ല तब मुझे दूसरा डॉक्टर के पास लेके गया പീണ്ടും എന്നെ ഡോക്ടറുടെ അടുക്കൽ കൊണ്ടുപോയി वहां पे मुझे देख के परमेश्वर उस समय में परमेश्वर ने मुझे एक जीवन को दिया അവിടെ വെച്ചും ദൈവം എനിക്ക് ജീവൻ തിരിച്ചു തന്നു मैं शिलोंग में जन्म ली थी शिलोंगിലാണ് ഞാൻ ജനിച്ചത് वहां पे बहुत ठंडा रहता है അവിടെ അധികം കഠിനമായ ശൈത്യമാണ് मुझे बार बार आस्मा आती थी എപ്പോഴും എനിക്ക് ആസ്മയുടെ അസുഖം ഉണ്ടാകുമായിരുന്നു ആഴ്ചയിൽ 7 ദിവസം ഉള്ളതിൽ 5 ദിവസവും എനിക്ക് ആസ്മയുടെ അസുഖം കഠിനമായി അനുഭവപ്പെട്ടു ഇങ്ങനെ ഞാൻ വളരെ ബലഹീനയായി ജനിച്ച കാരണം കൊണ്ട് ഞാൻ രാത്രി ഉറങ്ങിയിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ വീണ്ടും ഞാൻ അങ്ങ് ഉറങ്ങിപ്പോകും एक साइड पूरा पैरलेस हो जाता था എന്റെ ഒരു ഒരു ഭാഗം മുഴുവനും പക്ഷാഘാതം പിടിച്ചു मैं चल नहीं पाती थी मैं कुछ नहीं कर पाती थी നടക്കുവാനോ യാതൊരു പ്രവൃത്തി ചെയ്യുവാനോ കഴിയാതെ ഇരുന്നു दो दिन ऐसा ही रहेगा രണ്ട് ദിവസം അങ്ങനെ തന്നെ ഇരുന്നു और मैं दो दिन के बाद देखने से ये साइड पूरा ठीक होगा दूसरा साइड फिर से पैरलेस हो जाता था രണ്ട് ദിവസം കഴിഞ്ഞു നോക്കുമ്പോൾ എന്റെ ആ വശം ശരിയായിരിക്കും അടുത്ത ദിവസം എന്റെ മറ്റേ വശം പക്ഷാഘാതത്താൽ ബാധിക്കപ്പെടും എനിക്ക് എന്റെ സ്വന്തമായി യാതൊരു പ്രവൃത്തിയും ചെയ്യുവാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു എല്ലാം എന്റെ അമ്മ എനിക്ക് വേണ്ടി ചെയ്യണം ഈ ആസ്മയുടെ രോഗ കാരണം പല ഡോക്ടർ വൈദ്യന്മാരെയും എന്നെ വൈദ്യന്മാരെയും കൊണ്ട് കാണിച്ചു അനേകം ഔഷധങ്ങളും പ്രയോഗിച്ചു അവിടെ ഉള്ളതായ പണ്ഡിറ്റുകളുടെ അടുത്ത് എന്നെ കൊണ്ടുപോയി അവർ പറഞ്ഞു ഈ വെള്ളം മന്ത്രം ജപിച്ച് കുടിച്ചു കഴിഞ്ഞാൽ മാറിക്കൊള്ളും और मेरे पापा जहां पे काम करता था എന്റെ പിതാവ് ജോലി ചെയ്ത സ്ഥലത്തെ वहां पे भी मेरे पापा के साथ काम करने वाले लोग बोलते थे इस पेड़ का जड़ लेके जाके അവിടെ ജോലി കൂടെ ജോലി ചെയ്തിരുന്നവർ പറയുമായിരുന്നു ഈ വൃക്ഷത്തിന്റെ ഇല കൊണ്ടുപോയി കൊടുക്കുക उस पानी में डिप करके पीने से अच्छा है അത് വെള്ളത്തിൽ തിളപ്പിച്ച് കുടിച്ചാൽ അത് മാറും इस तरीके से पापा को जो मम्मी पापा को जो लोग भी कुछ भी बोलने से सब कुछ मिलरी करते थे എന്റെ മാതാപിതാക്കൾ അവരോട് ആരെല്ലാം എന്തെല്ലാം പറഞ്ഞുവോ അതെല്ലാം എന്റെ നേരെ പ്രയോഗിച്ചു और एक आंटी मेरे घर पे आती थी ഒരു ആന്റി ഞങ്ങളുടെ ഭവനത്തിൽ വരുമായിരുന്നു मुझे मेरे एक झाड़ू को लेके और अंडा को लेके ഒരു വൃക്ഷത്തിന്റെ ഇലയും പിന്നെ മുട്ടയും ഒക്കെ എടുത്തുകൊണ്ട് उस अंडा को तोड़ के मेरे पेट में लगाता था ആ മുട്ട പൊട്ടിച്ച് എന്റെ വയറ്റിലൊക്കെയും തേക്കുമായിരുന്നു हर एक दिन मेरे अंडा को लगा के कुछ मंत्र करता था എന്റെ വയറ്റിൽ അങ്ങനെ മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ട് ഏതോ മന്ത്രം ജപിക്കും ये सब कुछ आस्मा की बीमारी के लिए ഇതെല്ലാം എന്റെ ആസ്മ മാറി കിട്ടുവാൻ വേണ്ടിയാണ് ചെയ്തത് लेकिन आस्मा के लिए कोई औषधि नहीं है എന്നാൽ ആസ്മയ്ക്ക് യാതൊരു വിധമായ മരുന്നുമില്ല लेकिन मुझे ठीक होना चाहिए करके सब काम मेरे मम्मी पापा मेरे लिए करते थे എനിക്ക് സൗഖ്യം ഉണ്ടാകുന്നത് വരെ എനിക്കുള്ള സകല കാര്യങ്ങളും എൻ്റെ പിതാ മാതാപിതാക്കളാണ് ചെയ്തുകൊണ്ടിരുന്നത് हम लोग हिंदू हैं हिंदु മാർഗ്ഗത്തിൽ പെട്ടവരായിരുന്നു ഞങ്ങൾ हम लोग बहुत पूजा करते थे अनेकം പൂജാവിധികൾ ചെയ്തു एक दिन में मेरे घर के सामने एक विश्वासी घर था
ഞങ്ങളുടെ വീടിന്റെ സമീപത്ത് ഞങ്ങളുടെ അയൽവാസിയായ ഒരു വിശ്വാസി ഉണ്ടായിരുന്നു. ആ വീട്ടിൽ ഞങ്ങൾ ഒരിക്കലും പോകുമായിരുന്നില്ല. പെട്ടെന്ന് ഒരു ദിവസം അവിടെ ഞങ്ങൾ പോയി. ആ ഭവനം ചെന്ന് കണ്ടപ്പോൾ അത് സ്വർഗീയമായ ഒരു ഭവനമായി എനിക്ക് അനുഭവപ്പെട്ടു. ആ വീട് കണ്ടപ്പോൾ അവിടെ സമാധാനം പുലരുന്നത് കണ്ടു. ആ വീട്ടിലുള്ളതായ ആന്റിയുടെ മകൾ എന്നോട് ഇങ്ങനെ ചോദിച്ചു, ജാൻസി, നിനക്ക് സ്വർഗത്തെയും നരകത്തെയും കുറിച്ച് അറിയാമോ? ഞാൻ പറഞ്ഞു, സിനിമയിൽ ഒത്തിരി പ്രാവശ്യം ഞാൻ നരകം കണ്ടിട്ടുണ്ട്, സ്വർഗത്തെ കുറിച്ച് എനിക്കൊരു അറിവുമില്ല. അവൾ എന്നോട് പറഞ്ഞു, ജാൻസി, കർത്താവായ യേശു ക്രിസ്തു ജീവിക്കുന്ന ദൈവമാണ്, ഈ ലോകം മുഴുവനും നശ്വരമാണ്. എത്രയും പെട്ടെന്ന് യേശു മടങ്ങി വരും. ആ സമയത്ത് എല്ലാവരെയും ന്യായം വിധിക്കും. ആ സമയത്ത് നീ എവിടെയായിരിക്കും? ആ സമയത്ത് കർത്താവ് ദൈവം ചോദിക്കും, ജാൻസി, നീ എന്തുകൊണ്ട് എന്നെ അംഗീകരിച്ചില്ല? നീ അപ്പോൾ പറയും, ഞാൻ സകല മൂർത്തികളെയും വിളിച്ചപേക്ഷിച്ചു, അനേക മൂർത്തികൾക്ക് കൊണ്ടുപോയി ഞാൻ ബലി അർപ്പിച്ചു. താനിങ്ങനെ പറയും. ആ സമയത്ത് ദൈവം നിന്നോട് പറയും, നിനക്ക് ഈ സ്വർഗത്തിൽ സ്ഥാനമില്ല, പിന്നെ നീ എവിടെ പോകും? അങ്ങനെ ആ സഹോദരി എന്നോട് സ്വർഗത്തെ കുറിച്ചും നരകത്തെ കുറിച്ചും വിവരിച്ചു തന്നു. താനിങ്ങനെ പറഞ്ഞു, ഈ ലോകം എത്രയും പെട്ടെന്ന് നശിക്കുവാൻ പോകുകയാണ്. നിന്റെ പാപത്തിന് വേണ്ടി മരിച്ചു എന്ന് പറഞ്ഞു. ആ ദിവസം എന്റെ ജീവിതത്തിൽ രക്ഷയുടെ ഒരു പ്രവൃത്തി ഉണ്ടായി. ഞാൻ പോയി എന്റെ മാതാവിനോട് പറഞ്ഞു, മമ്മി, ഈ ജീവിക്കുന്ന ദൈവം യേശു ക്രിസ്തു ആണ്. അമ്മ ഇങ്ങനെ പറഞ്ഞു, അതെ, യേശു ക്രിസ്തു ജീവിക്കുന്ന ദൈവമാണ്, എങ്കിലും നമുക്ക് അവനെ സ്വീകരിപ്പാൻ കഴിയില്ല. ഞങ്ങളുടെ കുടുംബം ഒരു വലിയ കുടുംബമായിരുന്നു. ഒരു ജോയിന്റ് ഫാമിലി, ജോയിന്റ് കൂട്ടുകുടുംബം. എന്റെ പിതാവിന് ഞങ്ങൾക്ക് 9 മക്കളാണ്. എന്റെ വലിയപ്പച്ചന് 9 മക്കളാണ്. ആ ഒരു വീട്ടിൽ ഞങ്ങൾ 30 പേര് വസിച്ചിരുന്നു. അവിടെയുള്ള ഏറ്റവും മുതിർന്ന ആൾ പറയുന്നത് മാത്രം ഞങ്ങൾ കേൾക്കണം. ഞാൻ ദിവസവും ആ ആന്റിയുടെ വീട്ടിൽ പോകുമായിരുന്നു. കർത്താവ് എന്റെ ജീവിതത്തിൽ വലിയ പരിവർത്തനം ചെയ്തു. കർത്താവ് എന്റെ ജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ച് അറിയുവാനായിട്ട് ഞാൻ ആ ഭവനത്തിലേക്ക് പോകുമായിരുന്നു. ഞാൻ ആ ഭവനത്തിലേക്ക് പോകുമ്പോൾ എന്റെ വീട്ടുകാരെല്ലാം വെളിയിൽ നിന്ന് നോക്കുന്ന എനിക്ക് കാണാമായിരുന്നു. ആന്റിയുടെ വീട്ടിൽ പോയി എല്ലാം കേട്ട ശേഷം എന്റെ വീട്ടുകാരെല്ലാം ഇങ്ങനെ വെളിയിൽ നിൽക്കുന്നത് കണ്ടാണ് ഞാൻ ഇറങ്ങി വന്നത്. ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ എന്റെ വീട്ടുകാർക്ക് ഇഷ്ടമല്ലായിരുന്നു. എങ്കിലും ഞാൻ ദിവസവും ആ ഭവനത്തിൽ പോകുമായിരുന്നു. എന്റെ വീട്ടുകാർക്കൊന്നും അത് ഞാൻ അറിഞ്ഞിരുന്നില്ല. ഒരു ദിവസം എന്റെ ഭവനക്കാർക്കെല്ലാം ഇത് മനസ്സിലായി. എന്നോട് നീ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിച്ച് എന്നെ വളരെ വഴക്കു പറഞ്ഞു.
और मुझसे बात करने के लिए मुझसे बात नहीं करते थे कोई भी आर എന്നോട് പിന്നെ മിണ്ടാതായി और मेरे अंकल ने मुझे वार्निंग दिया എന്റെ അങ്കിൾ എനിക്ക് ഒരു വാർണിംഗ് തന്നു अगर मैं इस घर पे रहने वाले सब लोग एक भगवान को पूजा करते हैं तो अकेला दूसरा भगवान को पूजा करती है നീ ഈ വീട്ടിലുള്ള മറ്റുള്ളവരോട് ആരും ചോദിക്കാതെ എങ്ങനെ വെളിയിൽ പോകരുത് എന്ന് പറഞ്ഞു अगर घर पे कुछ अशांति होने से देखो तुझे क्या करने वाले हैं വീട്ടിൽ ഇങ്ങനെ അസമാധാനം ഉണ്ടായാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നിനക്ക് അറിയാമോ इस रीति से और परमेश्वर के नाम की महिमा हो देवनाम महत्वपूर्ण परमेश्वर ने मुझे इस सारे मार्गों को परमेश्वर ने दूर करते हुए मुझे चर्च में जाने के परमेश्वर मदद किया ഈ കാര്യം ഈ മാർഗങ്ങളെല്ലാം വിട്ടിട്ട് പള്ളിയിൽ പോകുവാനായിട്ട് ദൈവം എന്നെ അനുവദിച്ചു मुझे प्रार्थना करने के लिए कैसे नहीं मालूम था എങ്ങനെ പ്രാർത്ഥിക്കണം എന്ന് എനിക്ക് അറിയാമായിരുന്നില്ല മുസാന്റിനെ പോലെ ജാൻസി യേശു മസീഹ് वो चंगा करने वाला परमेश्वर है യേശു ക്രിസ്തു സൗഖ്യമാക്കുന്ന ദൈവമാണെന്ന് പറഞ്ഞു तो मैं एक दिन में रात को मैं बेड के में प्रार्थना नहीं कर सकती क्योंकि मेरे घर वाला सब देखेगा എനിക്ക് വീട്ടിൽ നിന്ന് വെളിയിൽ പോകാൻ കഴിയത്തില്ല കാരണം എല്ലാവരും എന്നെ കാണും ഒരു ദിവസം രാത്രിയിൽ ഞാൻ അങ്ങനെ കിടന്നുകൊണ്ട് എന്റെ കണ്ണടച്ചു ഞാൻ ഉറങ്ങിയിരുന്നില്ല ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു കർത്താവേ നീ സൗഖ്യമാക്കുന്ന യഹോവയാണെങ്കിൽ എന്നെ സൗഖ്യമാക്കണമേ തന്നെ ഒരു ദർശനം കൊടുക്കാ അപ്പോൾ എനിക്കൊരു ദർശനം ഉണ്ടായി ഏക ഹാത് മേരെ ഹൃദയ കേ അന്ദർ ഗയാ ഒരു കൈ ഒരു കരം എന്റെ നേരെ വന്നു മേരെ ഹൃദയ കേ അന്ദർ ഗയാ അത് അത് കണ്ടിട്ട് അകത്തേക്ക് വരികയാണ് ഹൃദയ കേ അന്ദർ ഗയാ ഹൃദയ കേ അന്ദർ ഗയാ എന്റെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് അത് വന്നു ഓർ ഏക പോടക ജൈസേ ബാഹർ നിക്കാലാ താ അതിനു ശേഷം അത് വെളിയിൽ എടുത്തു ഓർ പൂര ലഹൂ കേ സാത്ത് താ അത് മുഴുവനും രക്തമായിരുന്നു ആന്റിയോട് ഞാൻ ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ ഞാനൊരു ദർശനം കണ്ടു എന്ന് ആന്റിയോട് പറഞ്ഞു കർത്താവ് നിന്നെ സൗഖ്യമാക്കിയിരിക്കുകയാണ് അന്ന് എനിക്ക് 14 വയസ്സ് പ്രായം പ്രഭു കർത്താവിന്റെ നാമം മഹത്വപ്പെടട്ടെ ആ ദിവസം മുതൽ ഇന്നേ വരേക്കും എനിക്ക് ആസ്മയുടെ രോഗം ഉണ്ടായിട്ടേ ഇല്ല ഞാൻ അനേകം മരുന്നുകൾ കഴിക്കുമായിരുന്നു മരുന്ന് ഉപയോഗിക്കാതെ എനിക്ക് ജീവിക്കാൻ കഴിയുമായിരുന്നില്ല ദൈവത്തിന്റെ മഹത്വം ആ ദിവസം മുതൽ ഇന്ന് വരേക്കും എനിക്ക് ആ മരുന്നിന്റെ ഒന്നും ആവശ്യം വന്നിട്ടില്ല എന്റെ കുടുംബത്തിൽ നിന്ന് ആദ്യമായി ഞാനാണ് രക്ഷാ നിർണയം പ്രാപിച്ചത് അതിനുശേഷം എന്റെ സഹോദരിയും എന്റെ പിതാവും വന്നു ഒരാഴ്ചക്ക് ശേഷം ജലസ്നാനം എടുക്കുവാൻ തക്ക വണ്ണം കർത്താവ് എന്നെ സഹായിച്ചു ആ മാസം തന്നെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവും എന്റെ മേൽ പകരുവാൻ ദൈവം സഹായിച്ചു ഞാൻ രക്ഷിക്കപ്പെട്ടതിന് ശേഷം ആരോ എന്റെ നേർക്ക് ഒരു ക്ഷുദ്രം ചെയ്തു എന്നെ കൊന്നുകളയുവാൻ അവരാഗ്രഹിച്ചു എന്റെ ഭക്ഷണത്തിൽ ചില വിഷം ചേർത്ത് തന്നു പത്ത് ദിവസം ഞാൻ പനിയാൽ ബാധിക്കപ്പെട്ടു പത്താം ദിവസവും എനിക്ക് ഇങ്ങനെ പനി വന്നിട്ട് പിന്നെ ഛർദ്ദിക്കുവാൻ തുടങ്ങി ഞാനിങ്ങനെ ഛർദ്ദിച്ചപ്പോൾ എന്റെ വായിൽ നിന്ന് ഏതോ ഒന്ന് വെളിയിൽ വീണു രണ്ടാഴ്ച രണ്ട് കണ്ണുകളും അതിൽ കാണപ്പെട്ടു അത് ഒരു മത്സ്യം പോലെയായിരുന്നു അത് എത്ര നാൾ എന്റെ വയറ്റിൽ ഉണ്ടായിരുന്നു എന്ന് ഞാൻ അറിയുന്നില്ല
परमेश्वर ने उसको बाहर निकाला കർത്താവായ യേശു അത് വെളിയിൽ കൊണ്ടുവന്നു एक दिन देखने से मेरे पैर में से एक कार बड़ा कार चला गया था मेरे पांव में से कार चला गया ഒരു ദിവസം എൻ്റെ കാലിൽ ഒരു കാർ കയറി ഇറങ്ങി അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ഈ കാൽ ഒടിഞ്ഞു എന്ന് ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ആ സമയത്ത് എനിക്ക് മറ്റൊന്നും സംഭവിച്ചില്ല ഇങ്ങനെ പിശാച് എന്നെ നശിപ്പിക്കുവാൻ പല പ്രാവശ്യം ശ്രമിച്ചു എന്നെ കൊന്നു കളയുവാൻ ശ്രമിച്ചു എന്നാൽ ദൈവം അതിന് അനുവാദം കൊടുത്തില്ല ഇങ്ങനെ ഞാൻ കർത്താവിനെ സേവിച്ച് മുന്നോട്ട് പോയി മൂന്ന് വർഷം കൊണ്ട് കർത്താവിന്റെ വേല ചെയ്യണമെന്ന് എന്നോട് ദൈവം ഇടപെട്ടുകൊണ്ടേയിരുന്നു എന്റെ മാതാവ് എന്നെ വിവാഹം കഴിച്ച് അയക്കുവാനായിട്ടെല്ലാം ആഗ്രഹിച്ചു എന്നോട് പറഞ്ഞു ജാൻസി നീ വിവാഹം കഴിച്ച് ജീവിക്കണം എനിക്ക് അങ്ങനെ വിവാഹം കഴിപ്പാൻ ആഗ്രഹം ഉണ്ടായിരുന്നില്ല എനിക്ക് കർത്താവിന്റെ വേല ചെയ്യുവാനുള്ള ആഗ്രഹവും വന്നിരുന്നില്ല നല്ല രീതിയിൽ ഞാൻ പഠിച്ചിട്ട് ഏതെങ്കിലും ഒരു ഉദ്യോഗം എടുക്കണമെന്നായിരുന്നു എന്റെ ആഗ്രഹം എന്റെ അപ്പനെയും അമ്മയെയും എല്ലാം സംരക്ഷിക്കണം എന്റെ സഹോദരിയെയും നല്ലവണ്ണം പഠിപ്പിച്ച് അവളെയും ഒരു വിവാഹിതയാക്കി തീർക്കണം ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്റെ ആഗ്രഹം ഒരു ദിവസം ഞാൻ വളരെ ദുഃഖിതയായിരുന്നു ഞാൻ എന്റെ പപ്പായ അപ്പനെയും അമ്മയും ഒക്കെ ഞാൻ എങ്ങനെ മറന്നു കളയും मैं सोचा कि इस साल में कैसे भी मैं शादी करके चला जाना चाहिए नहीं तो मैं सेवा करके इस घर से मैं जाना चाहिए ഞാൻ വിവാഹം കഴിച്ചു പോവുകയാണെങ്കിൽ അവരുടെ അവസ്ഥ എന്താകും तो मैं इंटरनेशनल यूथ मीटिंग जाने से पहले അങ്ങനെ ഒരു പ്രാവശ്യം ഇന്റർനാഷണൽ യൂത്ത് മീറ്റിംഗിന് പോകുന്നതിന് മുൻപ് तो परमेश्वर ने मुझे एक स्वप्न को दिखाया ദൈവം എന്നെ ഒരു സ്വപ്നം കാണിച്ചു എന്നെ വിവാഹം കഴിപ്പാനായിട്ട് ഒരു കുടുംബത്തിൽ നിന്നൊരു പയ്യൻ വന്നു അവരെന്നെ വിവാഹത്തിനായിട്ട് ഒരുക്കി और मैं सोच रही थी कि मैं तो अच्छी पढ़ी लिखी नहीं हूँ और मैं सुंदर भी नहीं मुझे कैसे उन्हें पसंद करेगा ഞാൻ നന്നായി വിദ്യാഭ്യാസം ചെയ്തിട്ടില്ല എനിക്ക് സൗന്ദര്യമില്ല പിന്നെ എങ്ങനെയാണ് എന്നെ ഇഷ്ടപ്പെടുന്നത് लेकिन मुझे तुरंत देखने के तुरंत उन्होंने मुझे पसंद किया പെട്ടെന്ന് തന്നെ എന്നെ അവർ ഇഷ്ടപ്പെട്ടു तो मुझे बहुत दुख हुआ എനിക്ക് വളരെ ദുഃഖമുണ്ടായി और मैंने सोचा मुझे शादी करने के लिए जो दहेज देना पड़ेगा उस समय मुझे शादी रुक जाएगा ഞാൻ വിവാഹം കഴിക്കുന്ന കാര്യത്തിന് വരുമ്പോൾ അത് ഞാൻ നിർത്തി കളയും എന്റെ അമ്മയോട് പറഞ്ഞു വിവാഹം കഴിക്കാം 5 ലക്ഷം രൂപ തരണം 2 ലക്ഷത്തിൽ കൂടുതൽ എനിക്ക് തരുവാൻ കഴിയില്ല എന്ന് പറഞ്ഞു ഞങ്ങൾക്ക് 10 ലക്ഷം ചോദിപ്പാനാണ് വന്നത് പിന്നെ നിങ്ങളോട് ചോദിച്ചിട്ടാണ് ഞാൻ ഈ 2 ലക്ഷം പറയുന്നത് രണ്ടു ലക്ഷം രൂപയിൽ കൂടുതൽ തരുവാൻ പറ്റുകയില്ല അങ്ങനെ നിങ്ങൾക്ക് എന്റെ മകളെ വിവാഹം കഴിക്കാൻ കഴിയുമെങ്കിൽ ചെയ്യുക ആ പണം മതിയെന്ന് പറഞ്ഞ് വിവാഹത്തിന് വേണ്ടി അവർ സമ്മതിച്ചു അപ്പോഴും എനിക്ക് ദുഃഖമുണ്ടായി കർത്താവ് 3 വർഷം കൊണ്ട് നീ എന്നോട് സംസാരിച്ചിരുന്നത് ഇതാണോ വിവാഹത്തിന്റെ കാര്യങ്ങൾ പുരോഗമിക്കുമ്പോൾ തന്നെ ദൈവം എന്നോട് സംസാരിക്കുകയാണെങ്കിൽ ഞാൻ കർത്താവിന്റെ വേലയ്ക്ക് പോകാമെന്ന് സമ്മതിച്ചു യൂത്ത് മീറ്റിംഗ് അങ്ങനെ ഞാൻ യൂത്ത് മീറ്റിംഗിന് പോയി യൂത്ത് മീറ്റിംഗ് 2 ദിവസം എന്നോട് ദൈവം സംസാരിച്ചില്ല ശനിയാഴ്ച ദിവസം രാത്രിയിൽ കർത്താവ് നീ എന്നോട് സംസാരിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞു കർത്താവ് നീ എന്നോട് സംസാരിക്കുകയാണെങ്കിൽ ഞാൻ കർത്താവിന്റെ വേലയ്ക്കായിട്ട് വരാം അതല്ല നീ എന്നോട് സംസാരിക്കുന്നില്ല എങ്കിൽ ഞാൻ മടങ്ങി പോയി അമ്മയോട് പറയാം എന്നെ വിവാഹത്തിന് വേണ്ടി കാര്യങ്ങൾ ഒരുക്കുക ആ സമയത്ത് കർത്താവ് എന്നോട് സംസാരിച്ചു
പരമേശ്വരൻ ബോലാ തു ഇസ് യൂത്ത് മീറ്റിംഗ് ആനെ സേ പഹലെ തു ഏക് സ്വപ്ന കോ ദേഖാ. നീ വരുന്നതിന് മുൻപായിട്ട് ഈ സ്വപ്നം ഒരു കണ്ടില്ലേ? ഇസ് സ്വപ്ന മേ ദേഖ്നെ സേ തു ഏക് ശാദി കേ വിഷയ ദേഖാ. ആ സ്വപ്നത്തിൽ നീ ഒരു വിവാഹം അല്ലേ കണ്ടത്? നീ വിചാരിച്ചു ദൈവത്തിന്റെ ഇഷ്ടത്തിന് വിരോധമായിട്ടാണ് എന്തെങ്കിലും സംഭവിക്കുന്നതെന്ന്. ഈ ലോകത്തിലുള്ള മനുഷ്യരുമായിട്ടല്ല നിന്റെ വിവാഹം നടക്കാൻ പോകുന്നത്. സ്വർഗസ്ഥനായ ദൈവത്തിന്റെ ദൈവവുമായിട്ടാണ് നിന്റെ വിവാഹം നടക്കാൻ പോകുന്നത്. നീ എന്റെ വകയാണ്. നീ മറ്റുള്ളവരുടെ സ്വന്തമല്ല. ഇങ്ങനെ കർത്താവിനോട് സംസാരിച്ചുകൊണ്ടിരുന്നു. കർത്താവ് സിയോനിൽ നിന്നുള്ള ഒരു അഭിഷേകം എന്റെ മേൽ അയച്ചു. അങ്ങനെ എന്റെ വിളിയെ ഞാൻ ഉറപ്പാക്കി. കർത്താവിന്റെ വേലയ്ക്കായി എന്നെ വേർതിരിച്ചു. ഇങ്ങനെ അതിശ്രേഷ്ഠമായ ഒരു ജീവിതം കർത്താവ് എനിക്ക് നൽകി. ഞാൻ ഇന്ന് ജീവിക്കുന്നത് നിങ്ങളുടെ മുൻപാകെ ഞാൻ ഇന്ന് നിൽക്കുന്നത് ഇതെല്ലാം കർത്താവിന്റെ കൃപയാണ്. എനിക്കും വേണ്ടിയും എന്റെ ശുശ്രൂഷയെ ഓർത്തും നിങ്ങൾ പ്രാർത്ഥിക്കണം. എന്റെ കുടുംബത്തിലുള്ളവർ മറ്റുള്ളവർ ആരും ഇതുവരെയും രക്ഷ പ്രാപിച്ചിട്ടില്ല. അവരെല്ലാവരും രക്ഷിക്കപ്പെടുവാനും നിങ്ങളുടെ പ്രാർത്ഥനയെ അപേക്ഷിക്കുന്നു. ഈ ചെറിയ സാക്ഷ്യം ഞാൻ ചുരുക്കിക്കൊള്ളുന്നു. Preserve this sister at birth. She should have died. God kept her alive. മരിക്കേണ്ടുന്ന ആ സാഹചര്യത്തിൽ ദൈവം ഈ പ്രിയ സഹോദരിയെ മരിക്കാതെ വണ്ണം സൂക്ഷിച്ചു. That is at birth. She should have died. തന്റെ മരണ ജനനത്തിൽ താൻ മരിക്കേണ്ടതായിരുന്നു, പക്ഷേ ദൈവം തന്നെ സൂക്ഷിച്ചു. Then she was having paralysis, attacks of asthma. തനിക്ക് തളർവാദവും പലപ്പോഴും ആസ്മയുടെ ബാധയും ഉണ്ടായി. And there was no cure medically. വൈദ്യശാസ്ത്രപരമായി യാതൊരു സൗഖ്യവുമില്ലായിരുന്നു. All kinds of spells or witchcraft in order to receive healing. സൗഖ്യം പ്രാപിക്കേണ്ടതിന് എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളും ക്ഷുദ്രപ്രയോഗം ഉൾപ്പെടെ ചെയ്തു നോക്കി. That didn't work. അതൊന്നും പ്രാവർത്തികമായില്ല. Then she came to know about the Lord Jesus through the neighbor, and she heard about heaven and hell and repented of her sins, believing Jesus died on the cross for her sins and accepted Jesus and received eternal life. തന്റെ അയൽവാസിയിൽ കൂടെ യേശുവിനെ കുറിച്ച് കേൾക്കുകയും സ്വർഗത്തെയും നരകത്തെയും കുറിച്ച് മനസ്സിലാക്കുകയും തന്റെ പാപജീവിതത്തെ കുറിച്ച് യേശുവിന്റെ രക്തത്തിൽ വിശ്വസിച്ച് മാനസാന്തരപ്പെടുകയും നിത്യജീവ രക്ഷ പ്രാപിക്കുകയും നിത്യജീവന്റെ അവകാശിയായി മാറുകയും. She said she, that's the day she believed in Jesus as the living God. അന്നാണ് യേശുവിനെ ജീവനുള്ള ദൈവമെന്ന് താൻ വിശ്വസിച്ചത് എന്നാണ് പറഞ്ഞത്. Then one day she prayed to Jesus, "You Lord, please heal me." ഒരു ദിവസം യേശുവിനോട് പ്രാർത്ഥിച്ചു, നീ കർത്താവാകുന്നല്ലോ എന്നെ സൗഖ്യമാക്കണമേ. Then she saw a hand going into her heart, and it was full of coming out of the out, taking out taken out of that full of blood. അപ്പോൾ താൻ ഒരു ദർശനത്തിൽ ഒരു കൈ തന്റെ ഹൃദയത്തിനുള്ളിലേക്ക് പോകുന്നതും അത് തിരികെ നിറയെ രക്തവുമായിട്ട് പുറത്തേക്ക് വരുന്നതും. Yes, Jesus shed the blood on the cross not only for the forgiveness of our sins but for our healing of all our sicknesses. യേശു തന്റെ രക്തം ക്രൂശിൽ ചൊരിഞ്ഞത് നമ്മുടെ പാപമോചനത്തിന് മാത്രമായിട്ടല്ല, നമ്മുടെ രോഗങ്ങൾ സൗഖ്യമാക്കുന്നതിനും വേണ്ടിയാണ്. If anybody is here this morning, you believe on the Lord Jesus Christ, repenting of your sins, he will heal you. Cry to him, call unto him. ഇവിടെ ആരെങ്കിലും രാവിലെ കാലമായിരിക്കുന്നവർ യേശുക്രിസ്തുവിനെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പാപങ്ങൾ അവനോട് ഏറ്റു പറഞ്ഞുകൊണ്ട് അവനെ നിങ്ങളുടെ രക്ഷിതാവായി അംഗീകരിക്കുന്നുവെങ്കിൽ അവൻ തീർച്ചയായിട്ടും നിങ്ങളെ സൗഖ്യമാക്കുകയും.
him to heal you in the name of Jesus. യേശുവിന്റെ നാമത്തിൽ സൗഖ്യത്തിനു വേണ്ടി അപേക്ഷിപ്പിൻ. Then they gave a poison to kill her. പിന്നെ അതിനുശേഷം അവളെ കൊല്ലുവാൻ വിഷവും കൊടുത്തു. They did all kinds of things. എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു നോക്കി. The promise of God to those who believe in Jesus. ദൈവത്തിന്റെ വചനം പറയുന്നത് യേശു വിശ്വസിക്കുന്നവർക്ക്. In my name they will cast out devils. എന്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും. In my name they will speak in new tongues. എന്റെ നാമത്തിൽ അവർ പുതുഭാഷകളിൽ സംസാരിക്കും. If they drink any deadly thing it will not hurt them. മരണകരമായ എന്തെങ്കിലും അവർ കുടിച്ചാലും അത് അവർക്ക് ദോഷം ചെയ്യുകയില്ല. Even that poison in the food could not kill her. അതേ ഭക്ഷണത്തിലെ വിഷത്തിനെ അവളെ കൊല്ലുവാൻ കഴിഞ്ഞില്ല. She took baptism, she spoke with new tongues. ജലസ്നാനം എടുത്തു, അന്യഭാഷകളിൽ സംസാരിച്ചു. Anybody has not obeyed the truth of baptism, Jesus is speaking to you. Anybody has not received the Holy Spirit today, you believe and be filled with the Holy Spirit. ഇന്ന് ആരെങ്കിലും ജലസ്നാനം എടുക്കാത്തവരായിട്ട് ഇവിടെ ഉണ്ടെങ്കിൽ ദൈവം നിങ്ങളോടാണ് സംസാരിക്കുന്നത്. ആരെങ്കിലും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തെ പ്രാപിക്കാത്തവരായിട്ടുണ്ടെങ്കിൽ വിശ്വസിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച അന്യഭാഷകളിൽ സംസാരിക്കുക. Even today he can do it for you. ഇന്ന് തന്നെ അവൻ അത് നിങ്ങൾക്കായി ചെയ്യുവാൻ കഴിയും. Finally the mother was preparing up for marriage. അവസാനം തന്നെ മാതാവ് തനിക്ക് ഒരു വിവാഹം ഒരുക്കിക്കൊണ്ടിരുന്നു. The worldly bridegrooms wants money from the bride. മണവാളനെ മണവാട്ടിയിൽ നിന്ന് worldly bridegrooms ലോകത്തിലെ മണവാളന്മാർക്ക് മണവാട്ടിയിൽ നിന്ന് സ്ത്രീധനം വേണം. But Jesus told her, you are mine. പക്ഷേ യേശു അവളോട് പറഞ്ഞു, നീ എൻ്റെതാണ്. You have to be my servant. നീ എൻ്റെ ശുശ്രൂഷകയാകണം. This is the opposite. Jesus paid the full price on the cross of Calvary. ഇവിടെ നേരെ തിരിച്ചാണ്, കാൽവരി ക്രൂസിൽ യേശുവാണ് മുഴുവൻ വിലയും കൊടുത്തത്. His servants are redeemed from the earth and from man. അവന്റെ ശുശ്രൂഷകർ ഭൂമിയിൽ നിന്നും മനുഷ്യരുടെ ഇടയിൽ നിന്നും വീണ്ടെടുക്കപ്പെട്ടവർ. She understood the great love of Jesus. യേശുവിന്റെ വൻ സ്നേഹം താൻ ഗ്രഹിച്ചു. She surrendered to Jesus. യേശുവിനായി തന്നെ സമർപ്പിച്ചു. Today her longing has been fulfilled. അതേ തന്റെ വാഞ്ഛ ദൈവം പൂരിപ്പിച്ചു. How many young people understand Jesus paid the full price for you? എത്ര യുവാക്കാർ മനസ്സിലാക്കുന്നു, യേശു നിങ്ങൾക്ക് വേണ്ടി മുഴുവൻ വിലയും കൊടുത്തു കഴിഞ്ഞു. Not only to live in this world with his salvation and to be baptized and receive the Holy Spirit. മാനസാന്തര പെട്ടുകൊണ്ട് ജലസ്നാനം എടുത്ത് അഭിഷേകത്തെ പ്രാപിച്ച് ഈ ലോകത്തിൽ ജീവിക്കുന്നതിന് വേണ്ടി മാത്രമല്ല, some of you he paid the price to be his forever, to be his servants. നിങ്ങളിൽ ചിലർക്ക് വേണ്ടി അവൻ വില കൊടുത്തത് എന്നേക്കും അവന്റേതായിരിക്കേണ്ടതിനാണ്, അവന്റെ ശുശ്രൂഷകരായിരിക്കേണ്ടതിന്. No one else can have paid such a price for you. ആർക്കും ഇത്ര വലിയൊരു വില നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയില്ല. How many young people are ready to answer the call of Jesus? എത്ര പേർ ആ യേശുവിന്റെ വിളി മനസ്സിലാക്കി അതിന് ഉത്തരം അരുളുവാൻ ആഗ്രഹിക്കുന്നു? Seek the Lord, know the purpose of God for raising up many servants of God in our midst and for blessing this servant of God and keeping up faithful to the end, shall we praise God. കർത്താവിന്റെ വിളിയെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനായിട്ട് സമർപ്പിച്ചു കൊടുക്കുവിൻ പ്രിയ സഹോദരിയെ. കർത്താവിന്റെ ആ വിളിയെ ആ വിളിയിൽ ശുശ്രൂഷയിൽ അന്ത്യത്തോളം നിലനിർത്തുകയും ചെയ്യണം. അതിനായിട്ട് നാം ചേർന്ന് For the Lord to raise up many young people from our midst to answer the call of God, to seek the to know the will of God and to surrender to the call of God, many young people may be raised up from our midst. Let's praise God. ഇവിടെ നിന്ന് അനേകർ കർത്താവിന്റെ വിളിയെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ വിളിക്ക് ഉത്തരം അരുളിക്കൊണ്ട് അനേകർ തങ്ങളെ തന്നെ കർത്താവിന്റെ ശുശ്രൂഷയ്ക്കായി സമർപ്പിക്കേണ്ടതിനും അനേകർ ഈ സ്ഥലത്ത് നിന്ന് കർത്താവിന്റെ ശുശ്രൂഷയ്ക്കായിട്ട് എഴുന്നേൽക്കുവാൻ ദൈവം ഇടയാക്കുകയും ചെയ്യണം. അതിനായിട്ട് നാം ചേർന്ന് സ്തോത്രം ചെയ്യാം. ആമേൻ. Thank you, Lord. Praise you, God. Thank you, Lord, for doing your wonderful works, oh God. Hallelujah. Turn our Bibles to the book of Revelation, the first chapter. വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിലേക്ക് നമ്മുടെ വേദപുസ്തകങ്ങളെ തുറക്കാം. Please read Revelation chapter 1 verse 20. വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ 20-ാം വാക്യം ദയവായി വായിക്കുക. നീ കണ്ടതും ഇപ്പോൾ ഉള്ളതും ഇനി സംഭവിപ്പാനിരിക്കുന്നതും എന്റെ വലം കയ്യിൽ കണ്ട 7 നക്ഷത്രത്തിന്റെ മർമ്മവും 7 പൊന്നിലവിളക്കിന്റെ വിവരവും എഴുതുക. 7 നക്ഷത്രം 7 സഭകളുടെ ദൂതന്മാരാകുന്നു, 7 നിലവിളക്ക് 7 സഭകളാകുന്നു എന്ന് കൽപ്പിച്ചു. The mystery of the 7 stars which thou sawest in my right hand and the 7 golden candlesticks. The 7 stars are the angels of the 7 churches and the 7 candlesticks which thou sawest are the 7 churches. So here we read what John
who was one of the apostles of the Lord Jesus Christ, saw when he was in the spirit. ഇവിടെ കർത്താവിന്റെ അപ്പോസ്തലന്മാരിൽ ഒരുവനായ യോഹന്നാൻ ആത്മവ്യവസ്ഥയിലായപ്പോൾ കണ്ടതായ കാര്യത്തെ കുറിച്ചാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. So before we go any further, as we have prayed, we will now thank God for his going to speak to us through his word. നാം പ്രാർത്ഥിച്ചു ഇപ്പോൾ ദൈവം തന്റെ വചനത്തിൽ കൂടെ നമ്മോട് സംസാരിക്കേണ്ടതിനായിട്ട് നാം എല്ലാം ചേർന്ന് സ്തോത്രം ചെയ്യാം. So before we hear the word of God, I want to thank God for giving us all an opportunity like this together. ദൈവത്തിന്റെ വചനത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇങ്ങനൊരു അവസരം കൂടെ ദൈവം തന്നതിനാൽ ഞാൻ ദൈവത്തിന് നന്ദി ചെലുത്തുന്നു. We didn't have this opportunity for some time, and in this place we could not gather because of the reasons which you know. ചില നാളുകളായി നമുക്ക് ഇങ്ങനെയുള്ള അവസരങ്ങളില്ലായിരുന്നു ഇതുപോലെ ഈ സ്ഥലത്ത് കൂടി വരുവാൻ. ചില പ്രത്യേക കാരണങ്ങൾ നിങ്ങൾക്ക് അറിയുന്നതാണല്ലോ, നമുക്ക് സാധിച്ചിരുന്നതുമില്ല. So it's only through prayers God has broken all the devil's power and made it possible for us to be gathered together. The prarthana nimittam mathramana pisajinte ella shaktikale devan thagarthukey ingane koodi varuvan namukku avasaram undaki tharugey cheyyunnathu. It doesn't mean this is the end of everything. There will be more trials, more tribulations, but learn how to overcome by striving through prayer, with prayer and praise. ഇതുകൊണ്ടെല്ലാം അവസാനിച്ചു എന്ന് ചിന്തിക്കേണ്ട. ഇതിനേക്കാൾ വലിയ പരീക്ഷകളും പീഡനങ്ങളും വീണ്ടും വന്നേക്കാം. എന്നാൽ പ്രാർത്ഥനയിൽ കൂടെ അതിന് പ്രാർത്ഥനയിൽ പോരാടിക്കൊണ്ട് അതിനെ ജയിക്കുവാൻ നാം അഭ്യസിക്കണം. Prayer alone won't be enough. You need praise. You need to know who Jesus is. Praise means exalting Jesus as Lord. Prarthana mathram pora, stuthiyum aavashyamaanu. Yesu aarana ennullathu naam arinju Yesuvine kartavu ennu uyarthunnathaanu stuthi. So if you don't exalt him as Lord, your prayers will be powerless. Naam avane kartavu ennu paranju uyarthunnillayengil nammude prarthanakal shakti illathathayi theerum. So with prayer and praise and thanksgiving, stotravum stuthiyum nandiyum chelutanam. So praise is exalting Jesus as Lord. Thanksgiving is thanking him for what he will do or what he has done. സ്തുതിക്കുക എന്ന് പറയുമ്പോൾ അത് യേശുവിനെ കർത്താവ് എന്ന് ഉയർത്തുകയാണ്. നന്ദി പറയുക എന്ന് പറയുമ്പോൾ അത് കർത്താവ് നമുക്ക് ചെയ്തതിന് നന്ദി ചെലുത്തുകയാണ്. ചെയ്തതും ചെയ്യാൻ പോകുന്നതും ചെയ്യാൻ പോകുന്നതിനും വേണ്ടി അവൻ നാം നന്ദി ചെലുത്തുകയാണ്. So before you get the answer, you praise God. That thank God, that's also very powerful. നമുക്ക് ഉത്തരം ലഭിക്കുന്നതിന് മുമ്പ് നാം ദൈവത്തെ സ്തുതിക്കുമ്പോൾ നന്ദി ചെലുത്തുമ്പോൾ അതും വളരെ ശക്തിയേറിയതാണ്. So learn to do that in these days. അത് ഈ നാളുകളിൽ ചെയ്യാൻ അഭ്യസിക്കണം. So because of all the prayers of the saints, this convention has been blessed abundantly until now. സകല വിശുദ്ധന്മാരുടെയും പ്രാർത്ഥന നിമിത്തമാണ് ഈ കൺവെൻഷൻ ഇത്ര സമൃദ്ധിയായി ഇതുവരെയും അനുഗ്രഹിക്കപ്പെട്ടത്. We have to pray for the servants of God also. നാം കർത്തൃ ശുശ്രൂഷകർക്കായും പ്രാർത്ഥിക്കണം. Like Pastor Joseph Kutty preached last night, he told me today is the first time I'll be standing and preaching. ഇന്നലെ പാസ്റ്റർ ജോസഫ് കുട്ടി അപ്പോൾ പ്രസംഗിച്ചുവല്ലോ, താൻ എന്നോട് പറഞ്ഞു ഞാൻ ആ രോഗിയായിട്ട്. Since he got the trial of sickness now recently, he said this is the first time tonight by the grace of God I will be standing and preaching. അടുത്ത കാലത്തെ താന രോഗത്തിന്റെ പരീക്ഷയിൽ കൂടെ കടന്നുപോയി. അതിനുശേഷം ഇന്ന് രാത്രിയിലാണ് ആദ്യമായി യേശു ക്രിസ്തുവിന്റെ കൃപയാൽ ഞാൻ എഴുന്നേറ്റ് നിന്ന് പ്രസംഗിക്കുവാൻ പോകുന്നത് എന്ന് പറഞ്ഞു. That's why in his message, before the message he said that, thank you for praying for me. In the midst of his message he said that, even at the end of his message he said the same thing, thank you, is by your prayers, by the grace of God I'm standing here. അതുകൊണ്ടാണ് തന്റെ പ്രസംഗത്തിന്റെ ആരംഭത്തിലും മധ്യത്തിലും അവസാനിപ്പിക്കുമ്പോൾ സമയത്ത് താൻ പറഞ്ഞത് നിങ്ങളുടെ പ്രാർത്ഥനയാലും പക്ഷപാതത്താലുമാണ് ഞാൻ ഇപ്രകാരം എഴുന്നേറ്റ് നിൽക്കുന്നത് എന്ന് പറഞ്ഞു താൻ നന്ദി ചെലുത്തിയത് അതുകൊണ്ടാണ്. By the grace of God, ningalde prarthanayal mathramalla devathinte yesuvinte krubayalum. So therefore please pray for the servants of God too.
അതുകൊണ്ട് കർത്തൃ ശുശ്രൂഷകർക്കായും ദയവായി പ്രാർത്ഥിക്കണമേ. പോൾ ദി അപ്പോസ്റ്റിൽ സെഡ് ബ്രദറൻ പ്രേ ഫോർ us. അപ്പോസ്തലൻ പറയുന്ന സഹോദരന്മാരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സോ വി നീഡ് യുവർ പ്രേയേഴ്സ്. അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യമാണ്. മീ ഫസ്റ്റ് എംടി തോമസ് പസ്റ്റ് ജെ ആൻഡ് ഐ നീഡ് യുവർ പ്രേയേഴ്സ്. എനിക്ക് അതുപോലെ പാസ്റ്റർ എംടി തോമസിന് പാസ്റ്റർ ജയത്തിന് ഞങ്ങൾക്കെല്ലാം നിങ്ങളുടെ പ്രാർത്ഥന വളരെ ആവശ്യമാണ്. Need your prayers. എല്ലാ കർത്തൃ ശുശ്രൂഷകർക്കും നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യമാണ്. For giving all grace, not only servants of God duties to pray for the church, for giving all the believers also grace to pray for the church, to pray for the servants of God. Let's praise God. അതുകൊണ്ട് ദൈവ സഭയ്ക്ക് വേണ്ടി അതുപോലെ കർത്തൃ ശുശ്രൂഷകർക്കായും പ്രാർത്ഥിക്കുവാൻ എല്ലാ വിശ്വാസികൾക്കും ദൈവം ധാരാളം കൃപ കൊടുക്കണം. അതിനായിട്ട് നാം ചേർന്ന് സ്തോത്രം ചെയ്യാം. Hallelujah. Thank you. Thank you for answering all the prayers. Thank you for giving your grace to stand and preach last night. Thank you for giving your grace to all your servants of God to live for you and to Lord perform this ministry. Thank you for giving your grace to your people to pray for one another and to pray for the servants of God and for the servants of God to pray for the church. Thank you, Lord. Now, we read this now from Revelation, the first chapter, the 20th verse. Well, now, why is it that the Lord has come to the Lord and the Lord has come to the Lord? Here we read about the mystery of the seven stars which John saw in the right hand of the Lord Jesus. ഇവിടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ വലങ്കയ്യിൽ യോഹന്നാൻ കണ്ടതായ ഏഴ് നക്ഷത്രത്തിന്റെ മർമ്മത്തെക്കുറിച്ച് വായിക്കുന്നു. That's in verse 16 he saw that. 16-ാം വാക്യത്തിലാണ് താനത് കാണുന്നത്. So here it is a mystery. ഇവിടെ അതൊരു മർമ്മമായി പറഞ്ഞിരിക്കുന്നു. The seven angels is explained here in verse 20 are the angels of the seven churches. അവിടെ ഏഴാം വാക്യത്തിൽ അത് വിശദീകരിച്ചിരിക്കുന്നത് അത് ഏഴ് സഭകളുടെ ദൂതന്മാരാകുന്നു എന്നാണ്. So the angels here do not speak about the heavenly angels. ഇവിടെ ദൂതന്മാർ എന്നുള്ളത് സ്വർഗീയ ദൂതന്മാരെ അല്ല കാണിക്കുന്നത്. Because it's speaking in Revelation chapter 2 verse 1 unto the angel of the church of Ephesus write, these things saith he that holdeth the seven stars in his right hand. കാരണം വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ നാം വായിക്കുന്നത് എഫേസോസിലെ സഭയുടെ ദൂതൻ എഴുതുക ഏഴ് നക്ഷത്രം വലം കയ്യിൽ പിടിച്ചുകൊണ്ട് ഇരിക്കുന്നവൻ അരുളി ചെയ്യുന്നത്. സോ the Lord Jesus he is holding these angels in his hand. They are seen as stars. Karthava Yesu Christu tande avante doodanmare tande valangayil pidichirikkunu avare nakshatrangalayittu avade kaanunu. As I said, these are not the heavenly angels. Paranjathu pole idu swargiya doodanmaralla. They are the angels of the churches. Adu sabhayude doodanmaragunu. At that time this message was given for the seven churches, the angels of the seven churches. It was given for the seven churches which existed in Asia Minor. Aa kaalathu Asia Minor il nilaninnirunnathaya ഏഴ് സഭകൾക്കാണ് ഈ ഏഴ് സഭകളുടെ ദൂതന്മാരിൽ കൂടെ ഈ സന്ദേശം അയക്കപ്പെടുന്നത്. It's mentioned in chapter 1 verse 11 Ephesus, Smyrna, Pergamos, Thyatira, Sardis, Philadelphia and Laodicea. വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായത്തിന്റെ 11-ാം വാക്യത്തിൽ നമുക്കത് കാണുവാൻ കഴിയുന്നുണ്ട്. എഫേസോസ്, സ്മിർന പെർഗമോസ്, തുയഥൈര, സർദിസ്, ഫിലദൽഫിയ, ലവദക്കിയ. So these angels are also called another translation you see it's messengers. ഇത് ഈ ദൂതന്മാരെ ദൂത് നൽകുന്നവർ അല്ലെങ്കിൽ സന്ദേശം നൽകുന്നവരെന്നും പരിഭാഷപ്പെടുത്തിയിരിക്കുന്നു. So when writing about the servants of God, Paul, he was also an apostle. He wrote about Titus and other servants of God. അപ്പോസ്തലനായ പൗലോസ് താനും ഒരു അപ്പോസ്തലനായിരുന്നു. താനും കർത്തൃ ശുശ്രൂഷകരെ കുറിച്ച് തീത്തോസിനും മറ്റും എഴുതുമ്പോൾ പറയുന്നത് reading from 2 Corinthians the 8th chapter. 2 കൊരിന്ത്യർ 8-ാം അധ്യായത്തിൽ here in verse 23 he wrote about Titus and other servants of God. He wrote, they are the messengers of the churches
and the glory of Christ. അവിടെ തീത്തോസിനെ കുറിച്ച് മറ്റും പറയുകയാണ്, തീത്തോസ് എനിക്ക് കൂട്ടാളി, നിങ്ങൾക്ക് കൂട്ടുവേലക്കാരനുമാകുന്നു, നമ്മുടെ സഹോദരന്മാർ സഭകളുടെ ദൂതന്മാരും, ക്രിസ്തുവിന് മഹത്വവും തന്നെ. He was writing about Titus and the other servants of God. തീത്തോസിനെ മറ്റ് കർത്തൃ ശുശ്രൂഷകരെയും കുറിച്ചാണ് എഴുതുന്നത്. He said they are the messengers of the churches and the glory of Christ. അവർ സഭകളുടെ ദൂതന്മാരും ക്രിസ്തുവിന്റെ മഹത്വവും തന്നെ. So I will speak slowly because a mystery. That means it's a hidden truth. ഞാൻ വേഗത കുറച്ച് പറയാം, കാരണം മർമ്മം എന്ന് പറയുമ്പോൾ മറഞ്ഞിരിക്കുന്ന ചില സത്യങ്ങൾ രഹസ്യമാണ്. So if I go speedily, you will just hear something and you will not understand what I am saying. ഞാൻ വേഗത്തിൽ പറഞ്ഞു പോയാൽ നിങ്ങൾ അത് എന്തെങ്കിലും കേട്ടിട്ട് പോകും, അത് ശരിക്ക് മനസ്സിലാവുകയില്ല. So I believe we have enough time. നമുക്ക് ആവശ്യത്തിന് സമയമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. This mysteries are needed for us to know what is in the mind of God. ദൈവത്തിന്റെ മനസ്സിൽ എന്താണ് എന്നുള്ളത് നാം ഗ്രഹിക്കേണ്ടതിനാണ് മർമ്മങ്ങൾ ആവശ്യമായിരിക്കുന്നത്. In order for us to also understand and surrender ourselves to God, നമുക്ക് മനസ്സിലാക്കി നമ്മെ തന്നെ കർത്താവിനായി സമർപ്പിച്ചു കൊടുക്കുവാനും അത് വേണം. And the aim of that mystery is to so that we can be made prepared for the rapture, to meet Jesus at the secret rapture. ഈ മർമ്മത്തിന്റെ ഉദ്ദേശം എന്നുള്ളതോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ രഹസ്യ വരവിങ്കൽ നാം അവനെ എതിരേൽക്കേണ്ടതിന് ഒരുങ്ങി നിൽക്കുവാനും നാം അവനെ നാം എടുത്തുകൊള്ളപ്പെടുവാനും വേണ്ടിയിട്ടാണ്. So now you understand these angels, see, angel of the church, that word angel means messenger. In 2 Corinthians 8 verse 23 we read it speaks about Titus and other servants of God in this apostolic ministry. ഇവിടെ ദൂതന്മാർ എന്നുള്ളത് ദൂത് നൽകുന്നവരെ കാണിക്കുകയാണ്. 2 Corinthians 8:23 വായിക്കുമ്പോൾ ഇവിടെ ആ ദൂതന്മാർ എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് അപ്പോസ്തോലിക ശുശ്രൂഷ ചെയ്യുന്ന കർത്തൃ ശുശ്രൂഷകരെയാണ്. So therefore the servants of God who have consecrated their lives in this apostolic ministry must understand that they are upheld by the Lord. അതുകൊണ്ട് കർത്തൃ ശുശ്രൂഷ they are seen as stars in his right hand. That means they must realize they are upheld by the Lord. അതുകൊണ്ട് ഈ പ്രതിഷ്ഠിക്കപ്പെട്ട കർത്തൃ ശുശ്രൂഷയ്ക്കായി സമർപ്പിച്ചിരിക്കുന്ന കർത്തൃ സേവകർ മനസ്സിലാക്കേണ്ടത് അവർ കർത്താവിന്റെ വലങ്കയിൽ കാണപ്പെടുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം കർത്താവിന്റെ വലങ്കരത്തിൽ അവരെ ഉയർത്തി പിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. Servants of God must realize they are kept or preserved by the Lord. അതുകൊണ്ട് കർത്തൃ ശുശ്രൂഷകർ മനസ്സിലാക്കണം അവർ ദൈവത്താലാണ് സൂക്ഷിക്കപ്പെടുന്നതും നിലനിർത്തപ്പെടുന്നതും. When a servant of God thinks that he or she has done something through their ability, that's the time they will fall or they will sever themselves from that fellowship with Christ. ഒരു കർത്തൃ ശുശ്രൂഷകനോ ശുശ്രൂഷകയോ എപ്പോഴെങ്കിലും തങ്ങളുടെ കഴിവിൽ കൂടെ കഴിവ് നിമിത്തം എന്തെങ്കിലും കർത്താവിന് ചെയ്തോ എന്ന് ചിന്തിക്കുവാൻ തുടങ്ങുമ്പോഴാണ് അവർ വീഴുന്നത്, ആ അപ്പോസ്തലെ കൂട്ടായ്മയുമായിട്ടുള്ള അവരുടെ ബന്ധം മുറിയുന്നത്, വേർപെടുന്നത് അപ്പോഴാണ്. They are severing themselves from the fellowship. They are going out from the fellowship with Christ, going out of his hand. ക്രിസ്തുവുമായിട്ടുള്ള ആ കൂട്ടായ്മയിൽ നിന്ന് ആ ബന്ധം മുറിച്ചുകൊണ്ട് അവന്റെ കയ്യിൽ നിന്ന് അവർ പുറത്തേക്ക് പോകുകയാണ്. So while I'm saying this about the sons of God, it applies to the believers also. ഞാൻ ഇത് ശുശ്രൂഷകരോട് പറയുമ്പോൾ ഇത് വിശ്വാസികൾക്കും ഇതേ കാര്യം ബാധകമാണ്. And a servant of God must believe that he is kept in the right hand of the Lord. ഒരു ശുശ്രൂഷകൻ ശുശ്രൂഷക കർത്താവിന്റെ വലങ്കരത്തിൽ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് വിശ്വസിക്കണം. So the right hand of God, the meaning is it speaks about the power of God. For example, Exodus 15 verse 6, the right hand of God has become glorious in power and has dashed in pieces the enemy.
ദൈവത്തിൻ്റെ വലങ്കരം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ശക്തിയെ കാണിക്കുകയാണ്. ഉദാഹരണമായി പുറപ്പാട് പുസ്തകം 15-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യത്തിൽ വായിക്കുന്നത് പോലെ, യഹോവേ നിന്റെ വലങ്കൈ ബലത്തിൽ മഹത്വപ്പെട്ടു, നിന്റെ വലങ്കൈ ശത്രുവിനെ തകർത്ത് കളഞ്ഞു. So not only that, the servant of God is upheld by the power of God or by God's keeping power. അത് മാത്രമല്ല, കർത്താവ് സൂക്ഷകർ ദൈവശക്തിയാൽ സൂക്ഷിക്കപ്പെടുന്നു, അല്ലെ, സൂക്ഷിക്കുന്ന ദൈവശക്തിയാൽ അവർ നിലനിർത്തപ്പെടുന്നു. But to be in his hand, that holy hand, that great hand of the Lord Jesus, കർത്താവ് യേശുക്രിസ്തുവിന്റെ കരത്തിൽ ആയിരിക്കേണ്ടതിന്, ആ വിശുദ്ധ കരത്തിൽ, ആ വൻ കരത്തിൽ ആയിരിക്കേണ്ടതിനായി, that hand of God, he is God, to be in the hand of God, ad devathinte karamaanu, avan devamaanu, karan adukondu ad devathinte karamaanu, that shows they are precious. The Lord will never keep anything that is unclean in his hand. Adu kaanikkunnathu avar viliyeriyavaraagunnu ennaanu, devam orikkalum ashuddhamayathonnum tande ullangarathil vekkukayilla. So this shows how each and every servant of God in this apostolic ministry or calling is very precious in the eyes of God. ഇത് കാണിക്കുന്നത് ഈ അപ്പസ്തോലിക ശുശ്രൂഷയിലുള്ള ഓരോ ശുശ്രൂഷകരും ദൈവത്തിന്റെ ദൃഷ്ടിയിൽ എത്ര വിലയേറിയവരാകുന്നു എന്നുള്ളതാണ്. So the word of God says the reason why they are precious, because they've made a total dedication of their lives to Jesus. അവര് വിലയേറിയവരായി തീർന്നതിന് കാരണം ദൈവവചനം പറയുന്നത് അവരുടെ ജീവിതത്തെ അവർ പൂർണ്ണമായി കർത്താവിന് പ്രതിഷ്ഠിച്ചു കൊടുത്തതുകൊണ്ടാണ്. So they are willing to hate their own lives and leave their family, hate that carnal attachment towards their family, to serve the family of God everywhere as their own family. അവരെ അവരുടെ ജീവിതത്തെ പൂർണ്ണമായി, ജീവിതത്തിലുള്ളതെല്ലാം പ്രതിഷ്ഠിക്കുകയും അവരുടെ കുടുംബവുമായിട്ടുള്ള ആ ജഡീകമായ ആ ബന്ധത്തെ അവർ പ്രതിഷ്ഠിച്ചുകൊണ്ട്, അത് വേണ്ട എന്ന് വെച്ചുകൊണ്ട്, ലോകത്തിലുള്ള ആ മുഴുകുടുംബത്തിൻ്റെയും അംഗമായി സേവ ചെയ്യുവാൻ അവരെ സമർപ്പിക്കുകയും ചെയ്തു. So I'll repeat that, they were willing to hate their own lives. അവരുടെ ആവർത്തിക അവരുടെ ജീവിതത്തെ അവർ പകയ്ക്കുവാൻ ഒരുക്കമായിരുന്നു. Then they were willing to hate that carnal attachment to that one family, so that they can still love that one family, but now love all the children of God like they love their own family. അവരുടെ ആ ഒരു കുടുംബത്തോടുള്ള ആ ബന്ധത്തെ പകയ്ക്കുവാൻ, വിട്ടുകളയുവാൻ അവർ ഒരുക്കമുള്ളവരായി. അത് നിമിത്തമായി അവരോടുള്ള ആ കുടുംബത്തോടുള്ള സ്നേഹം എപ്രകാരമായിരുന്നോ, അതുപോലുള്ള ആ സ്നേഹത്താൽ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുവാൻ കഴിവുള്ളവരായി അവർ മാറേണ്ടത്. That's called hating the carnal ties. They don't literally hate, they hate that carnal attachment to that one family. അതാണ് ജഡീക ബന്ധങ്ങളെ പകയ്ക്കുക എന്ന് പറയുന്നത്. അവർ അക്ഷരീകമായി പകയ്ക്കുന്നില്ല, ആ ജഡീകമായിട്ടുള്ള ആ ബന്ധങ്ങളെ അവർ പകയ്ക്കുകയാണ്. So hating their own lives, they are giving up all their comfort and their own ambitions in this life now to fulfill whatever God's purpose in their life is. അവര് സ്വന്തം ജീവിതത്തെ പകയ്ക്കുക എന്ന് പറയുമ്പോൾ അവർക്ക് ജീവിതത്തിൽ ഉണ്ടായിരുന്നതിനെല്ലാം വിട്ടുകളഞ്ഞുകൊണ്ട്, അവർക്ക് ഉണ്ടായിരുന്ന ആഗ്രഹങ്ങൾ, ലക്ഷ്യങ്ങളെല്ലാം വിട്ടുകളഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ ശുശ്രൂഷയോ, അല്ല, കർത്താവ് ആഗ്രഹിക്കുന്നത് ചെയ്യുവാൻ അവരെ സമർപ്പിക്കുന്നു. One day, one servant of God, a very precious servant of God, he told me, വളരെ വിലയേറിയ ഒരു കർത്തൃദാസൻ ഒരു ദിവസം എന്നോട് പറഞ്ഞത്, he was so successful in life in all sense, every sense, and he was doing his doctorate in a particular subject. Thana tande jeevithathile ella arthathilum valare vijayayirunno, than oru pratheya vishayathile doctorate cheyidukondirikkukayayirunno. That's the time he came for one of our meetings, heard the gospel, glorious gospel, repented, took water baptism, and then later he
he made a dedication of his life and God filled him with the Holy Spirit and God called him to this ministry. Aa samayathana than orikkale nammude oru yogathine pangeduthathu tejasinte suvisesham kettukondo anudavicha janasnanathe sigirikkeyum cheyidu thanu thante jeevithathe karthavinayittu pratishthichappol thanu thanne deivam parishuddhaatmaavu kondu abhishekam cheyikeyum cheyidu. So then he was taken, Pastor A.C. Thomas took him for the ministry. Pastor A.C. Thomas he told him when he got the call of God, he told him to come to the house of God. He was taken for the ministry. തനിക്ക് ദൈവത്തിന്റെ വിളി ലഭിച്ചു എന്ന് പറഞ്ഞപ്പോൾ കർത്താവിന്റെ ഭവനത്തിലേക്ക് വരുവാൻ ആവശ്യപ്പെടുകയും പാസ്റ്റർ എ.സി. തോമസ് തന്നെ ശുശ്രൂഷയ്ക്കായി വേർതിരിക്കുകയും ചെയ്തു. He was playing a cassette of Pastor A.C. Thomas's message. I was standing next to him in his room in the faith home and he was playing a message which is preached by Pastor AC Thomas. ഞാൻ വിശ്വാസവാനത്തെ തന്നോട് അടുക്കൽ നിൽക്കുമ്പോൾ പാസ്റ്റർ AC തോമസിന്റെ ഒരു ദൂത താൻ ഇങ്ങനെ പ്ലേ ചെയ്തുകൊണ്ട് അത് അവതരിപ്പിച്ചുകൊണ്ടിരുന്നു. He said, now just now I took one young man into this ministry. ഞാൻ താൻ പറയുകയാണ്, ഞാൻ ഇപ്പോൾ ഒരു യവനക്കാരനെ ശുശ്രൂഷയിലേക്ക് ചേർത്തുകൊണ്ടു. He had a bright future before him in this world. ഈ ലോകത്തിൽ തനിക്ക് മുമ്പിൽ ഒരു വളരെ ശോഭനമായ ഒരു ഭാവി ഉണ്ടായിരുന്നു. But now understanding the greater, what is greater, what's greater than all that the world can offer, the greatest which God can offer him, he has counted it as dung, loss and dung. എന്നാൽ ഈ ലോക thing that the world could offer him, ഈ ലോകം തനി ഈ ലോകത്തിന് തനിക്ക് വാഗ്ദത്തം ചെയ്യുവാൻ കഴിയുന്ന എല്ലാറ്റിനെയും താൻ ചവറം തണ്ണി. കാരണം അതിനേക്കാൾ വലിയതൊന്ന് ദൈവത്തിന് തനിക്ക് കൊടുക്കുക, ഏറ്റവും വലിയത് ദൈവം തനിക്ക് വാഗ്ദത്തം ചെയ്തത് കൊണ്ട് ഇതെല്ലാം താൻ ചവറം തണ്ണി. That is what is eternal is far greater than this earth. He clearly understood through the word of God. അതായത് നിത്യതയിൽ എന്താണുള്ളത് എന്നുള്ളത് വളരെ വ്യക്തമായി താൻ ദൈവവചനത്തിൽ നിന്ന് മനസ്സിലാക്കി. So now he dedicated his life wholeheartedly and I just took him to the ministry. തന്റെ ജീവിതത്തെ താൻ പൂർണ്ണമായി സമർപ്പിക്കുകയും ഞാൻ തന്നെ ശുശ്രൂഷയ്ക്കായിട്ട് വേർതിരിക്കുകയും ചെയ്തു. But all we can offer him is sweat, blood and tears. എന്നാൽ ഞങ്ങൾക്ക് അവന് കൊടുക്കുവാൻ കഴിയുന്നതോ വിയർപ്പും രക്തവും കണ്ണുനീരും മാത്രമാണ്. But he has chosen that. പക്ഷേ അവൻ അത് തിരഞ്ഞെടുത്തിരിക്കുന്നു. He has chosen to follow the same paths, footsteps of the Lord Jesus Christ. കർത്താവായ യേശുക്രിസ്തുവിന്റെ അതേ കാൽച്ചുവടുകളെ പിൻപറ്റുവാൻ താൻ തിരഞ്ഞെടുത്തിരിക്കുന്നു. So why are servants of God in his right hand of the Lord, the right, why are they in the right hand of the Lord Jesus Christ? Why is he holding them in his right hand? Because they are precious in his sight through such a dedication that they have made of their lives. എന്തുകൊണ്ടാണ് കർത്താവ് സുശ്രൂഷകർ ദൈവത്തിന്റെ വലങ്കരത്തിൽ കാണപ്പെടുന്നത്? എന്തുകൊണ്ടാണ് കർത്താവ് അവരെ തന്റെ ഉള്ളംകരത്തിൽ വലങ്കരത്തിൽ വഹിച്ചുകൊണ്ടിരിക്കുന്നത്? കാരണം അവരുടെ ജീവിതത്തിലുള്ളതിനെ എല്ലാം സമർപ്പിച്ചുകൊണ്ട് ഇപ്രകാരം ഒരു വിലയേറിയ പ്രതിഷ്ഠ അവർ നടത്തിയിരിക്കുന്നത് കൊണ്ട് അവർ ദൈവത്തിന്റെ ദൃഷ്ടിയിൽ വിലയേറിയവരായി കാണപ്പെടുന്നു. So therefore that is why it says, since thou hast been precious in my sight, thou has been honorable and I have loved thee, therefore will I give men for thee and people for their life in Isaiah chapter 43 verse 4. അതുകൊണ്ടാണ് യെശയ്യാ പ്രവചനം 43 അധ്യായത്തിന്റെ 4 വാക്യത്തിൽ വായിക്കുമ്പോൾ, നീ എനിക്ക് വിലയേറിയവനും മാന്യനുമായി, ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുക, ഞാൻ നിനക്ക് പകരം മനുഷ്യരെയും നിന്റെ ജീവന് പകരം ജാതികളെയും കൊടുക്കുന്നു എന്ന് പറയുന്നത്. സോ ദേർഫോർ ദിസ് ഈസ് because they are precious in his sight, the Lord is holding them in his hand. അവർ ദൈവത്തിന്റെ ദൃഷ്ടിയിൽ വിലയേറിയവരായിരിക്കുന്നതുകൊണ്ടാണ് ദൈവം അവരെ തന്റെ ഉള്ളംകരത്തിൽ വഹിക്കുന്നത്. So they have understood the greatness of this calling and dedicated their lives. അവർ അവന്റെ വിളിയുടെ ആ മഹാത്മ്യം മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ ജീവിതത്തെ അതിനായിട്ട് സമർപ്പിച്ചു കൊടുക്കുന്നു. But as time passes, എന്നാൽ കാലങ്ങൾ കഴിയുമ്പോൾ, when the servants of God forget how precious they are in the sight of God, അവർ ദൈവത്തിന്റെ ദൃഷ്ടിയിൽ എത്ര വിലയേറിയവരാണ് എന്നുള്ളത് ശുശ്രൂഷകർ മറക്കുമ്പോൾ, when they do not realize the greatness of their calling, അവരുടെ വിളിയുടെ ആ മഹാത്മ്യം അവർ മനസ്സിലാക്കാതിരിക്കുമ്പോൾ, that is the reason for some servants of God to get dejected and discouraged. അതുകൊണ്ടാണ് ചില കർത്തൃ ശുശ്രൂഷകർ അധൈര്യപ്പെടുന്നതും തള്ളപ്പെടുന്നതും. So therefore may God keep all his servants of God
with this understanding to make sure of the calling and election and keep this dedication to the end adagonda ella kartha sushagaram ee viliyude ee pratishthayude aa mahatmya manasilaki kondu avasanam vare adu sushikkuvan devam sahayikkatte may god help them to keep make sure of the calling and election and understand how great this calling is and keep themselves to the end aa devam avade viliyen therinjeduppu urappaaki koduthu urappaaki kondu avare aa ee pratishthaye അവസാനം വരെ അതിന്റെ വില മനസ്സിലാക്കിക്കൊണ്ട് അവസാനം വരെ സൂക്ഷിക്കുവാൻ ദൈവം അവരെ സഹായിക്കട്ടെ. So we read that they are not only seen as the messengers of the churches, they are also to be found as the glory of Christ. അവർ സഭകളുടെ ദൂതന്മാരാകുന്നു എന്ന് മാത്രമല്ല, അവർ ക്രിസ്തുവിന് മഹത്വമാണ്. Only then, when they are also seen, not only the message must be there, it must go along with the glory of Christ in their lives. അതായത് ദൂത ഉണ്ടായിരുന്നാൽ മാത്രം പോരാ, അവരുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ ക്രിസ്തുവിന്റെ മഹത്വം കൂടെ ഉണ്ടായിരിക്കണം. Only then can they prepare the church of God, for the secret rapture. അങ്ങനെയാണെങ്കിൽ മാത്രമേ ദൈവസഭയെ അവർക്ക് ആ കർത്താവിന്റെ രഹസ്യ വരവിനായിട്ട് ഒരുക്കുവാൻ കഴിയുകയുള്ളൂ. The coming of the Lord is the theme of the New Testament Church. ദൈവസഭയുടെ ലക്ഷ്യം തീം എന്ന് പറയുന്നത് കർത്താവിന്റെ വരവ് എന്നുള്ളതാണ്. So and the preparation of the church for to be found ready for the coming of the Lord, to be caught up at the coming of the Lord, is the whole purpose of this apostolic New Testament ministry. ഈ അപ്പസ്തോലിക പുതിയ നിയമ ശുശ്രൂഷയുടെ മുഴുവൻ ഉദ്ദേശം എന്ന് പറയുന്നതും ദൈവസഭ ഒരുക്കപ്പെട്ട് കർത്താവിന്റെ ആ രഹസ്യ വരവിൽ എടുത്തുകൊള്ളപ്പെടുക എന്നുള്ളത് മാത്രമാണ്. Understand that VS the whole purpose of this New Testament ministry is the preparation of the whole church to be found presented perfect in Christ when he appears. ഈ പുതിയ നിയമ ശുശ്രൂഷയുടെ മുഴുവൻ ഉദ്ദേശം എന്ന് പറയുന്നത് ക്രിസ്തു വെളിപ്പെടുമ്പോൾ ഈ മുഴുവൻ സഭയെയും ക്രിസ്തുവിൽ തികഞ്ഞവരാക്കി അവന്റെ മുമ്പാകെ നിർത്തുക എന്നുള്ളതാണ്. That's why in Colossians 1:28 is written, whom we preach, warning every man, teaching every man in all wisdom, that we may present every man perfect in Christ Jesus. അതുകൊണ്ടാണ് കൊലോസ്യർ 1:28 ൽ നാം വായിക്കുന്നത്, അവനെ ഞങ്ങൾ അറിയിക്കുന്നതിൽ ഏത് മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനായി നിർത്തേണ്ടതിന് ഏത് മനുഷ്യനെയും പ്രബോധിപ്പിക്കുകയും ഏത് മനുഷ്യനോട് സകലജ്ഞാനത്തോടും കൂടെ ഉപദേശിക്കുകയും ചെയ്യുന്നു. And then Philippians 1:6 says, being confident of this very thing, that he which hath begun a good work in you will perfect it, will perform it or perfect it until the day of Jesus Christ, or for the day of Jesus Christ. ഫിലിപ്പിലേഖനം 1:4 നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ ക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കും എന്ന് ഞങ്ങൾ ഉറപ്പായി വിശ്വസിച്ചും ഇരിക്കുന്നു എന്ന് കാണുന്നു. So these servants of God, they're called angels because angels are in the presence of God. ഈ ശുശ്രൂഷകർ ദൂതന്മാർ എന്ന് വിളിക്കപ്പെടുന്നു. ദൂതന്മാർ ദൈവത്തിന്റെ സന്നിധിയിലാണ് കാണപ്പെടുന്നത്. They are always in the presence of God. അവർ എല്ലായ്പ്പോഴും ദൈവസന്നിധിയിലാണ്. Why they are called angels? They are expected to live in the presence of God in order to bring the message of God to the world. അവരെ എന്തുകൊണ്ടാണ് ദൂതന്മാരെന്ന് വിളിക്കപ്പെടുന്നത്? അവർ എല്ലായ്പ്പോഴും ദൈവസന്നിധിയിൽ കാണപ്പെടുകയും അത് നിമിത്തം ആ ദൈവത്തിൽ നിന്ന് ലോകത്തിനുള്ള മനുഷ്യർക്കുള്ള ദൂത് അവർ പ്രാപിക്കുകയും ചെയ്യണം. So it's a very great responsibility for me this morning to give the message of God to you. അതുകൊണ്ട് ഇന്ന് രാവിലെ കാലം നിങ്ങൾക്ക് ദൈവത്തിൽ നിന്നുള്ള ദൂത് നിങ്ങൾക്ക് തരിക എന്നുള്ളത് എൻ്റെ മേലുള്ള ഒരു വലിയ ഉത്തരവാദിത്തമാണ്. Angel cannot add anything to what God has given. He cannot subtract anything from what God has asked him to speak. ദൂതന്മാർക്ക് ദൈവം നൽകിയതിനോട് എന്തെങ്കിലും കൂട്ടുകയോ ദൈവം നൽകിയതിൽ നിന്ന് എന്തെങ്കിലും കുറച്ച് പറയുകയോ സാധ്യമല്ല. So when I speak, I have to be very careful with my words. അതുകൊണ്ട് ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ എൻ്റെ വാക്കുകളിൽ വളരെ ശ്രദ്ധയുള്ളവനായിരിക്കണം. That's the duty of every servant of God. അതാണ് എല്ലാ കർത്തൃശുശ്രൂഷകരുടെയും ഉത്തരവാദിത്വം. So and
we read also this seven stars, they speak about the servants of God who are found as the five officers in this New Testament ministry in Ephesians chapter 4. ഈ ഏഴ് നക്ഷത്രം എന്ന് പറയുന്നതോ ഈ അപ്പസ്തോലിക ശുശ്രൂഷയിൽ കാണപ്പെടുന്ന അഞ്ച് വിധ ഉദ്യോഗസ്ഥരെ കാണിക്കുന്ന എഫേസ്യ ലേഖനം നാലാം അധ്യായത്തിൽ കാണുന്നത് പോലെ. So they are the five, these seven servants of God, they are speaking or representing the servants of God, these apostolic ministers who are seen as the five officers in this New Testament church. ee ഏഴ് നക്ഷത്രം എന്ന് പറയുന്നത് ഈ പുതിയ നിയമസഭയിൽ കാണപ്പെടുന്ന അപ്പോസ്തലന്മാരായി ശുശ്രൂഷകരായി കാണപ്പെടുന്ന അഞ്ചു വിധ ഉദ്യോഗസ്ഥരെ കാണിക്കുന്നു. In Ephesians the 4th chapter in verse 7 they are called, these five officers, they are called the gift of Christ. എഫേസ്യ ലേഖനം നാലാം അധ്യായത്തിന്റെ ഏഴാം വാക്യത്തിൽ വായിക്കുമ്പോൾ ഈ അഞ്ച് വിധ ഉദ്യോഗസ്ഥരെ ക്രിസ്തുവിന്റെ ദാനം എന്ന് വിളിച്ചിരിക്കുന്നു. So in chapter 4 verse 11 they are, the five officers are apostles, prophets, evangelists, pastors, teachers. എഫേസ്യ ലേഖനം നാലിന്റെ 11-ൽ വായിക്കുമ്പോൾ ആ അഞ്ച് വിധ ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നത് അപ്പോസ്തലന്മാർ, പ്രവാചകന്മാർ, സുവിശേഷകന്മാർ, ഇടയന്മാർ, ഉപദേഷ്ടാക്കന്മാരാണ്. So we see that what they do, verse 12, for the perfecting of the saints, for the work of the ministry, for the edifying of the body of Christ, verse 13, till the whole church come into the unity of the faith and of the knowledge of the Son of God, unto a perfect man, unto the measure of the stature of the fullness of Christ. നാലാമധ്യായത്തിന്റെ 12-13 വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അത് നാം എല്ലാവരും വിശ്വാസത്തിലും ദൈവത്തിനെ കുറിച്ചുള്ള പരിജ്ഞാനത്തിലുമുള്ള ഐക്യതയും തികഞ്ഞ പുരുഷത്വവും ക്രിസ്തുവിന്റെ സമ്പൂർണതയായ പ്രായത്തിന്റെ അളവും പ്രാപിക്കുവോളം വിശുദ്ധന്മാരുടെ യഥാസ്ഥാനത്തിനായുള്ള ശുശ്രൂഷയുടെ വേലയ്ക്കും ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ ആത്മീക വർദ്ധനയ്ക്കുമാകുന്നു. So for that they are also endued, they are, each one is given gifts according to their calling. They are endued with the 9 gifts of the Holy Spirit. അതിനു വേണ്ടി അവർക്ക് അവരുടെ വിളിക്ക് അനുസരിച്ചുള്ള കൃപകൾ കൊടുക്കുന്നു. ആത്മാവിന്റെ 9 വരങ്ങളും അവർക്ക് കൊടുക്കുന്നു. So therefore God is using them in the church of God and doing a glorious work for the church to be found perfect in Christ when he comes. ദൈവം അതുകൊണ്ട് അവരെ ദൈവസഭയിൽ ഉപയോഗിക്കുകയും കർത്താവ് വരുമ്പോൾ അവരെ സഭ പൂർണ്ണരാക്കപ്പെട്ടവരായി തീരേണ്ടതിന് ഇവരിൽ കൂടെ ഒരു പ്രവൃത്തി ചെയ്യുകയും ചെയ്യുന്നു. So apart from Luke 14 verse 26 they have to hate their carnal ties, hate their own life. ലൂക്കോസ് 14:26 പ്രകാരം അവർക്കുള്ളതിനെ, അവരുടെ ജഡികമായ ബന്ധങ്ങളെ എല്ലാം അവർ പകയ്ക്കണമെന്ന് കാണുന്നു. They must hate their own lives. അവരുടെ സ്വന്തം ജീവനെ കൂടെ പകയ്ക്കണം. Then verse 27, they must be willing to deny themselves, take up their cross and follow Jesus. 27-ാം വാക്യത്തിൽ വായിക്കുമ്പോൾ അവർ തന്നെ ത്യജിച്ചുകൊണ്ട് തന്റെ ക്രൂശ് എടുത്തുകൊണ്ട് അവന്റെ പിന്നാലെ ചെല്ലണം. Verse 33, forsake all that they have. 33-ാം വാക്യത്തിൽ അവർക്കുള്ള എല്ലാം അവർ വിട്ടുപിരിയണം. That's why they give up their earthly jobs and home and everything else, other earthly possessions. അവർക്ക് ഭൂമിയിലുള്ള അവരുടെ വീടും അവരുടെ ജോലിയും അവരുടെ സമ്പത്തുകളെയും എല്ലാം അവർ ഉപേക്ഷിക്കുന്നത്. So therefore they now come to a place to live by faith. അപ്രകാരം അവരിപ്പോൾ ഒരു വിശ്വാസത്താൽ ജീവിക്കുന്ന അനുഭവത്തിലേക്ക് വരുന്നു. That means the just shall live by faith. Literally they have nothing in their hands, all they have is the Father, Son and the Holy Spirit. നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. ഇപ്പോൾ അക്ഷരികമായി അവരുടെ കയ്യിൽ ഒന്നുമില്ല. അവർക്ക് ആകെ ഉള്ളതോ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും മാത്രമാണ്. So they receive all their needs only by faith. അതുകൊണ്ട് അവരുടെ in the triune God. അവരുടെ എല്ലാ ആവശ്യങ്ങളും ത്രിത്വ ദൈവത്തിലുള്ള വിശ്വാസത്തിൽ കൂടെ പ്രാപിക്കുന്നു. They have given up this life, instead of being like the sister who testified,
they have given up, dedicated their lives to remain unmarried because they are now joined to Jesus, or in other words, married to Jesus forever to live that holy life. Priya sahodari sakshi paranjathu pole avaru vivahathe thejikkunna oru vivaham illatha jeevitham cheyyuvan avar theermanikkunnu kaaranam avaru yeshuvinodu chernirikkunna oru visuddha jeevitham cheyyuvan oru poorna visuddha jeevitham cheyyuvan avar apragaram adu vivahathe pratishthichirikkunnu. So that then the church, being in a higher level of holiness, the church also can be presented perfect in holiness in the fear of God. Angane oru unnathamaya visuddhiyude nilavarathil kazhiyumbol mathrame deiva bhayathil sabhayeyum visuddhiyude thigavilekku naikkuvan kazhiyum. So these are some of the qualities of those apostolic ministers who form these five offices. Anjivida udyogastharaguna apostolic sasrushagalude chila yogyathakal mathramaanu iva. Now we read further about the seven candlesticks. Nama aa yeda nilavilakkine kurichu thodarnu vaayikkunu. So in chapter 2 was one we read, these things saith he that holdeth the seven stars in his right hand, who walketh in the midst of the seven golden candlesticks. ഉൽപാദന പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ നാം വായിക്കുന്നത്, ഏഴ് നക്ഷത്രം വലം കയ്യിൽ പിടിച്ചുകൊണ്ട് ഏഴ് പൊന്നിലവിളക്കുകളുടെ നടുവിൽ നടക്കുന്നവൻ. So this that candlestick here speaks about the church of God. ആ നിലവിളക്ക് ഇവിടെ ദൈവസഭയെ കാണിക്കുന്നു. That's what is written in Revelation chapter 1 verse 20, the seven golden candlesticks are the seven churches. അതാണ് വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ 20 വാക്യത്തിൽ നാം വായിക്കുന്നത്, ഏഴ് നിലവിളക്ക് ഏഴ് സഭകൾ ആകുന്നു. So the church of Christ, they are called a mystery. ക്രിസ്തുവിന്റെ സഭ ഒരു മർമ്മമായിട്ട് അറിയപ്പെടുന്നു. That is, they are called, the church means not a building, they are called the body of Christ. Sabha endu parayumbol oru kettidamalla, adu Kristuvinte shariramaa. And through the anointing of the Holy Spirit, they are baptized into that one body, the body of Christ. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ കൂടിയാണ് അവരെ ഏക ശരീരമായി ക്രിസ്തുവിന്റെ ശരീരമായി മാറിയിരിക്കുന്നത്. According to 1 Corinthians chapter 12 verse 13, by one spirit they are baptized into one body, the body of Christ. 1 Corinthians 12th adhyayathinte 14th vakyapragaram nam ellavarum ega shariram aagumaaru ore aathmaavil snanamettu ore aathmaavine paanam cheythum irikkunu. So we often hear this verse. Nam sadharana vakyam kelkunnada. So we were sinners by nature, once we belonged to Satan. പ്രകൃതിയ പാപികളായിരുന്ന നാം ഒരിക്കൽ പിശാചിന് സ്വന്തമായിരുന്നു. What does it mean by one spirit we are baptized into one body? ഒരേ ആത്മാവിനാൽ നാം ഒരു ശരീരമായി തീർന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ് അതിന്റെ അർത്ഥം? 1 Corinthians chapter 6. 1 കൊരിന്ത്യർ 6ാം അധ്യായം. 1 Corinthians chapter 6 verse 19 says, 19 and 20. 1 കൊരിന്ത്യർ 6ാം അധ്യായത്തിന്റെ 19 20 വാക്യങ്ങൾ പറയുന്നത്, I'll repeat 1 Corinthians chapter 6 verse 19 and 20. 1 കൊരിന്ത്യർ 6ാം അധ്യായത്തിന്റെ 19 20 വാക്യങ്ങൾ, What know ye not that your body is the temple of the Holy Ghost which is in you, which ye have of God, and ye are not your own? ദൈവത്തിന്റെ ദാനമായി നിങ്ങളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാകുന്ന നിങ്ങളുടെ ശരീരമെന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കാൻ നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലയോ? We must understand, we are not our own, we have been made the temple of the Holy Spirit. അതുകൊണ്ട് നാം മനസ്സിലാക്കണം, നാം നമുക്കുള്ളവരല്ല, നാം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ മന്ദിരമായി മാറ്റപ്പെട്ടവരാണ്. What does it mean? എന്താണ് അതിന്റെ അർത്ഥം? The Father, God the Father, God the Son, God the Holy Spirit is dwelling in us. പിതാവായ ദൈവം, പുത്രനായ ദൈവം, പരിശുദ്ധാത്മാവായ ദൈവം നമ്മിൽ അധിവസിക്കുന്നു. So we don't belong to ourselves anymore. അതുകൊണ്ട് നാം ഇനി നമുക്കുള്ളവരല്ല. We belong to God. He has every right over us. നാം ദൈവത്തിനുള്ളവരാണ്. നമ്മുടെ മേൽ സകല അധികാരവും അവനുണ്ട്. Verse 20. 20-ാം വാക്യം. First of all, ഒന്നാമത്, you are bought with a price, therefore glorify God in your body, in your spirit, which are God's. നിങ്ങൾ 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 വില കൊടുത്ത് വാങ്ങിയിരിക്കയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. We are first of all bought
through the precious blood of Christ. ഒന്നാമതോ ക്രിസ്തുവിന്റെ വിലയേറിയ രക്തത്താൽ നാം വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. So we already belong to Christ when we repented of our sins and surrendered our life to Christ, accepting him as our Lord and Savior. നാമതുകൊണ്ട് നമ്മുടെ പാപങ്ങളെ കുറിച്ച് അനുതപിച്ചുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിനെ നമ്മുടെ രക്ഷിതാവായി അംഗീകരിച്ച് നമ്മുടെ ജീവിതം അവനെ സമർപ്പിച്ചപ്പോൾ തന്നെ നാം അവനെ സ്വന്തമായി തീർന്നതാണ്. So therefore it is when we understand we belong, we are those who belong to God, നാം ദൈവത്തിനുള്ളവരാണ് എന്ന് നാം മനസ്സിലാക്കുമ്പോൾ, when we understand this truth, once we belong to Satan, now we belong to God. ഈ സത്യം, അതായത് ഒരു കാലത്ത് നാം പിശാചിന് സ്വന്തമായിരുന്നു, ഇപ്പോൾ ദൈവത്തിന് സ്വന്തമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ, we the church, this speaking about the church will make any consecration to please God even unto death. നാം എന്ന് പറയുമ്പോൾ അത് സഭയാണ് കാണിക്കുന്നത്. സഭ ക്രിസ്തുവിന് വേണ്ടി വേണമെങ്കിൽ മരണമാണെങ്കിൽ അതുപോലും ആ അളവിലുള്ള പ്രതിഷ്ഠ ചെയ്യുവാൻ ഒരുക്കമുള്ളവരായിരിക്കും. They are willing to make any consecration to please God, to whom they belong. അതുകൊണ്ട് അവർ ആരുടെ സ്വന്തമാണോ ആ ദൈവത്തെ പ്രസാദിപ്പിക്കേണ്ടതിന് എന്ത് പ്രതിഷ്ഠയും എടുക്കുവാൻ ഒരുക്കമുള്ളവരായിട്ട് അവർ മാറും. We belong to Jesus, so we will be willing to do any consecration to please Jesus. നാം യേശുവിനെ സ്വന്തമാണ്, അതുകൊണ്ട് യേശുവിനെ പ്രസാദിപ്പിക്കുവാൻ എന്ത് പ്രതിഷ്ഠയും എടുക്കുവാൻ നാം ഒരുക്കമുള്ളവരായിരിക്കും. For others, it sounds very foolish. മറ്റുള്ളവർക്ക് അതൊരു വളരെ ഭോഷത്വമായി തോന്നാം. Why do you have to make such a consecration, such a sacrifice? എന്തുകൊണ്ട് ഇങ്ങനെ വലിയൊരു പ്രതിഷ്ഠ എടുക്കണം, ഇങ്ങനെ വലിയ ത്യാഗം സഹിക്കണം? But you and I know that it is so precious to belong to the body of Christ. എന്നാൽ ക്രിസ്തുവിന്റെ ആ ശരീരത്തിന് സ്വന്തമായി ശരീരമായി തീരുക എന്നുള്ളത് എത്ര വിലയേറിയതാണ് എന്ന് നിങ്ങൾക്കും എനിക്കും അറിയാം. For them it is foolish. They cannot understand this mystery. അവർക്ക് ഇത് ഭോഷത്തമാണ്, അവർക്ക് ഈ മർമ്മം മനസ്സിലാകുകയില്ല. They also may be children of God. അവരും ഒരുപക്ഷെ ദൈവമക്കളായിരിക്കാം. But to us, പക്ഷെ നമുക്കോ, who understand how precious it is to belong to God, ക്രിസ്തു ദൈവത്തിന് സ്വന്തമാകുക എന്നുള്ളത് എത്ര വിലയേറിയതാണ് എന്ന് മനസ്സിലാക്കുന്ന നമുക്ക്, we will know making those consecrations makes us more precious to God. അങ്ങനെയുള്ള പ്രതിഷ്ഠകൾ ചെയ്യുന്നത് നമ്മെ ദൈവത്തിന് വീണ്ടും വിലയേറിയവരാക്കി മാറ്റുന്നു. Sanctifying ourselves, separating ourselves from all the things of the world and sin makes us more and more precious to God. നമ്മെ തന്നെ ശുദ്ധീകരിക്കുന്നതും ലോകത്തിൽ നിന്നും പാപത്തിൽ നിന്നും നമ്മെ അധികം വേർപെടുത്തുന്നതും നമ്മെ ദൈവത്തിന്റെ ദൃഷ്ടിയിൽ അധികം വിലയേറിയവരാക്കി മാറ്റുന്നു. So therefore you have understood this mystery, that is why you are willing to make any consecration to please Jesus. ഈ രഹസ്യം, ഈ മർമ്മം നിങ്ങൾ മനസ്സിലാക്കിയതുകൊണ്ടാണ് യേശുവിനെ പ്രസാദിപ്പിക്കുവാൻ എന്ത് പ്രതിഷ്ഠയും എടുക്കുവാൻ നിങ്ങളും ഒരുക്കമുള്ളവരായിരിക്കുന്നത്. Even unto death, മരണം വേണം, മരണത്തോളം പോലും. Don't lose this vision, or don't lose this revelation or understanding. ഈ ദർശനം നഷ്ടപ്പെടുത്തരുത്, ഈ വെളിപ്പാട്, ഈ അറിവ് നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. To belong to Jesus now is one thing, but you must become the body of Christ, that finally, that is the fullness of him who filleth all in all. ക്രിസ്തുവിനുള്ളവരായിരിക്കുക എന്നുള്ളത് ഒന്നാണ്, എന്നാൽ സകലവും നിറയ്ക്കുന്നവന്റെ നിറവായിരിക്കുന്ന അവന്റെ ശരീരമായി മാറുക എന്നുള്ളത് അത് മറ്റൊരു കാര്യമാണ്. I'll repeat it. Now you are the body of Christ. ഇപ്പോൾ നിങ്ങൾ ക്രിസ്തുവിന്റെ ശരീരമാണ്. Yes, you belong to God. അതെ, നിങ്ങൾ ദൈവത്തിനുള്ളവരാണ്. But you have to grow as the body of Christ till you become the body of Christ, the fullness of him that filleth all in all. In English it is Ephesians 1:23. നാം ക്രിസ്തുവിന്റെ ശരീരമായി നാം വളർന്ന് സകലത്തിലും സകലവും നിറയ്ക്കുന്നവന്റെ നിറവായിരിക്കുന്ന അവന്റെ ശരീരത്തോളം വളരണം എന്നാണ് Ephesians 1:23 നാം വായിക്കുന്നത്. അപ്പോൾ നിങ്ങളും യേശുവും പറയും, നീ എൻ്റെ, നീ പൂർണ്ണമായും എനിക്കുള്ളതാണ്. There is nothing of sin in you. ഒരു പാപവും നിങ്ങളിൽ, nothing of this world in you. Only all that belongs to me is in you. എനിക്കുള്ളത് മാത്രമേ നിങ്ങളിലുള്ളൂ. Only my character is in you. എന്റെ സ്വഭാവം മാത്രമേ നിങ്ങളിലുള്ളൂ. Nothing of the flesh. ജഡത്തിന്റേതൊന്നുമില്ല. How many want to belong to Jesus fully? എത്രപേർ പൂർണ്ണമായി യേശുവിനെ സ്വന്തമാകണം? Shall we shout a hallelujah? നമുക്കെല്ലാവരും ഹല്ലേലൂയ മുഴക്കാം. Hallelujah. So understand this mystery.
ഈ മർമ്മം മനസ്സിലാക്കണം. ഹൗ പ്രഷ്യസ് ഇറ്റ് ഈസ് ടു ബിലോങ് ടു ജീസസ് ടു ബി ഹിസ് ബോഡി. യേശുവിനെ സ്വന്തമായി അവന്റെ ശരീരമായി മാറുക എന്നുള്ളത് എത്ര വിലയേറിയതാണ് എന്ന്. മേക്ക് വാട്ടെവർ ദെൻ യു യു യുവർസെൽഫ് വെൻ ദേർസ് എ നീഡ് യു വിൽ sanctify yourself, separate yourself from the things that you need to separate to be holy unto the Lord. അതുകൊണ്ട് ഒരു സാഹചര്യം ആവശ്യം വരുമ്പോൾ നിങ്ങൾ തന്നെ ദൈവത്തിന് പൂർണ്ണമായി വിശുദ്ധരായിരിക്കേണ്ടതിന് എതിൽ നിന്നെല്ലാം വേർപെടണമോ അതിനെല്ലാം നീക്കി നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവാൻ ഇടയാകും. Lord, and you will also make any consecration to please God. ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ എന്ത് പ്രതിഷ്ഠയും നിങ്ങൾ എടുക്കുന്നവരായിരിക്കും. I'm going to say something more about the candlestick. Ah, nilavalakine kurich alpam koodi paranjal. Now the candlestick in the tabernacle, samagamana koodarathilulla nilavalaka, we see it is in the holy place. Adu visuddha sthalathaanu ennu naam kaanunu. What we understand from what the saints have taught us about this mystery of about the tabernacle, samagamana koodarathinte aagna marmathe kurichu visuddhanmar namme padipichathil ninnu nam endanu manasilakkunnu. Tabernacle had a first tabernacle and then the most holy place, the holy place and the most holy place. Samagamana koodarathina adina onnam koodaram allekil visuddha sthalam adivisuddha sthalam undu. The first had an outer court, onnamathe oru praagaram undu. Then he did a holy place, it was all covered with curtains. ഒരു വിശുദ്ധ സ്ഥലമുണ്ട്, അതും തിരശ്ശീല കൊണ്ട് മൂടിയിരിക്കുന്നു. Then further inside there was a most holy place, അതിന്റെയും ഉള്ളിൽ ഒരു അതിവിശുദ്ധ സ്ഥലമുണ്ട്. So all the Jews were circumcised, they could come up to the outer court. പരിശോധന ഏറ്റ യഹൂദന്മാർക്ക് പ്രാകാരത്തിൽ വരെ വരാം. Only the priests, they who were those who were washed at the laver and anointed, they could go into the holy place. അഭിഷിക്തരായ പുരോഹിതന്മാർക്ക് താമരത്തൊട്ടിയുടെ അരികിൽ തങ്ങളെ തന്നെ കഴുകിയതിനു ശേഷം മാത്രമേ വിശുദ്ധ സ്ഥലത്തേക്ക് പോകാൻ സാധിക്കൂ. They would put on the priestly garments. അവർ പൗരോഹിത്യ വസ്ത്രവും ധരിക്കണം. Then only them most the high priest would go into the most holy place once a year. വർഷത്തിൽ ഒരു പ്രാവശ്യം മഹാപുരോഹിതൻ മാത്രം അതിവിശുദ്ധ സ്ഥലത്തേക്ക് പോകും. So one of the articles that were in the holy place was this candlestick. വിശുദ്ധ സ്ഥലത്തുണ്ടായിരുന്ന ഉപകരണങ്ങളിൽ ഒന്ന് ഈ നിലവിളക്കാണ്. So you can take down this verses that's from written in Exodus the 25th chapter, Exodus 25. പുറപ്പാട് പുസ്തകം 25-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ വാക്യങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറിച്ചെടുക്ക. So Ephesians 20, Exodus 25 from verse 31 to 39. പുറപ്പാട് പുസ്തകം 25-ാം അധ്യായത്തിന്റെ 31 മുതൽ 39 വരെയുള്ള വാക്യങ്ങൾ. So the holy place speaks of this new testament, the church period. ഈ വിശുദ്ധ സ്ഥലം എന്നുള്ളത് പുതിയ നിയമ അല്ലെങ്കിൽ സഭാ കാലഘട്ടത്തെ കാണിക്കുന്നു. സോ ആൻഡ് ദ കാൻഡിൽസ്റ്റിക് represents the new testament church. നിലവിളക്ക് എന്നുള്ളത് പുതിയ നിയമ സഭയെ കാണിക്കുന്നു. It was from the verses here you can read. I won't look at the verses now, but I'll just give you the points. ഞാൻ ആ പോയിന്റുകൾ മാത്രം പറയാം, വാക്യങ്ങൾ വായിക്കുന്നില്ല. It was made of one talent of pure gold. ഒരു താലന്ത് ശുദ്ധമായ പൊന്നു കൊണ്ടാണ് അത് ഉണ്ടാക്കിയിരുന്നത്. One talent of pure gold. ഒരു താലന്ത് തങ്കം. So that means, as you read just now in 1 Corinthians chapter 12 verse 13, 1 കൊരിന്ത്യർ 12-ാം അധ്യായത്തിന്റെ 13-ാം വാക്യത്തിൽ നാം വായിച്ചതുപോലെ, for you to be ready for the rapture you must understand this. നിങ്ങൾ കർത്താവിന്റെ വരവിൽ എടുത്തുകൊള്ളപ്പെടുവാൻ ഒരുങ്ങിയിരിക്കേണ്ടതിന് ഈ മർമ്മം നിങ്ങൾ മനസ്സിലാക്കണം. Don't listen with a negligence, listen diligently. അശ്രദ്ധയോടെ അല്ല നിങ്ങൾ ഇത് കേൾക്കേണ്ടത്, ശ്രദ്ധയോടെ ഇത് കേൾക്കണം. If you don't understand this you cannot be ready for the rapture. ഇത് നിങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ നിങ്ങൾ രഹസ്യ വരവിൽ ഒരുക്കപ്പെടുകയില്ല. It was made, the candlestick represents the new testament church that is now established on this earth. നിലവിളക്ക് എന്നുള്ളത് ഇന്ന് ഭൂമിയിൽ സ്ഥാപിതമായിരിക്കുന്ന ദൈവസഭ പുതിയ നിയമസഭയെ കാണിക്കുന്നു. So one, it was made of one talent of pure gold. അത് ഒരു താലന്ത് തങ്കം കൊണ്ടാണ് ഉണ്ടാക്കിയിരുന്നത്. So
it speaks about, you saw just now, we are baptized by one spirit into one body, the body of Christ. ഇപ്പോൾ നാം കേട്ടതാണല്ലോ, നാം ഒരേ ആത്മാവിനാൽ സ്നാനമേറ്റ ക്രിസ്തുവിന്റെ ശരീരമായിട്ട് മാറ്റപ്പെട്ടിരിക്കുന്നു. But it also means finally we must be perfected as one church. നാം എല്ലാവരും അവസാനം ഒരു സഭയായി നാം പൂർണ്ണത പ്രാപിക്കണം. Perfectly united one with another. അന്യോന്യം പരസ്പരം പൂർണ്ണമായി ഐകമത്യപ്പെട്ടിരിക്കണം. സോ ദാറ്റ് ഈസ് വാട്ട് ഗോഡ് ഈസ് ദാറ്റ് ഈസ് ഇറ്റേർണൽ പർപ്പസ് ഇൻ ദ മൈൻഡ് ഓഫ് ഗോഡ് ദ ഫാദർ. അതാണ് പിതാവായ ദൈവത്തിന്റെ മനസ്സിലുള്ള നിത്യമായ ഉദ്ദേശം. സോ ദെർഫോർ ലെറ്റ് us preserve that unity of the spirit in the bond of peace, endeavoring to keep the unity of the spirit in the bond of peace. അതുകൊണ്ട് നാം ആ ആത്മാവിന്റെ ഐക്യത സമാധാനത്തിന്റെ ബന്ധത്തിൽ സൂക്ഷിക്കാൻ നമ്മൾ ഉത്സാഹിക്കണം. Make sure you are one with the servants of God. Make sure you're one with the children of God. Make sure you have nothing, any hatred or division with anybody in your family or elsewhere. അതുകൊണ്ട് നിങ്ങൾ ശുശ്രൂഷകരുമായിട്ട് ഒന്നായിരിക്കുന്നു എന്ന് ഉറപ്പാക്കണം. എല്ലാ വിശ്വാസികളുമായി ഒന്നായിരിക്കുന്നു എന്ന് ഉറപ്പാക്കണം. നിങ്ങളുടെ കുടുംബത്തിലോ മറ്റോ യാതൊരു വിധത്തിലുള്ള ഭിന്നതയോ ദ്വന്ദ്വപക്ഷമോ ഒന്നുമില്ല എന്നുള്ളത് നിങ്ങൾ ഉറപ്പാക്കിക്കൊള്ളണം. Don't have any hatred, anger, bitterness against anybody in your family or your relatives or your friends or whomsoever it be. നിങ്ങളുടെ കുടുംബാംഗങ്ങളോടോ അല്ലെങ്കിൽ ബന്ധുമിത്രാദികളോടോ നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള പകയും വിദ്വേഷവും കയ്പും ഉണ്ടായിരിക്കുവാൻ പാടില്ല. Whatever others may do to you, you must forgive them from your heart. മറ്റുള്ളവർ നിങ്ങൾക്കെതിരെ എന്ത് ചെയ്താലും നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് നിങ്ങൾ അവരോട് ക്ഷമിക്കണം. So keep that peace with one another in the church, the house of the church, body of Christ. Keep your peace with all men. ദൈവത്തിന്റെ സഭയാകുന്ന ക്രിസ്തുവിന്റെ ശരീരം ആകുന്ന ആ സഭയിൽ നിങ്ങൾ അന്യോന്യം ആ സമാധാനത്തെ സൂക്ഷിക്കണം. സകല മനുഷ്യരോടും സമാധാനം ആചരിക്കണം. Keep the unity of the spirit in the bond of peace. ആത്മാവിന്റെ ഐക്യത സമാധാന ബന്ധത്തിൽ കാക്കണം. Apart from that, by submitting to the truth to grow in the Lord, you are coming into the unity of that same doctrine, unity of the faith. Adu mathramalla aa upadeshathine anusarichu ningale samarpichukondu aa ore upadeshathinte aikyathil ningal valaruvanum elpichu kodukkanam. So we are baptized into one body by the same spirit, but we have to be perfected as one church. നാം ഏക ശരീരമാകുമാർ ഒരേ ആത്മാവിനാൽ സ്നാനമേറ്റിരിക്കുന്നു. നാം അതുകൊണ്ട് ഒരു സഭയായി നാം പൂർണ്ണത പ്രാപിക്കണം. Then only we will be raptured at the coming of the Lord. എങ്കിൽ മാത്രമേ നാം കർത്താവിന്റെ രഹസ്യ വരവിൽ എടുത്തുകൊള്ളപ്പെടുകയുള്ളൂ. Now I can explain from this mic stand here, this table stand, from what you can see, what is found in the candlestick. ഇവിടെ ഈ സ്റ്റേജിലുള്ള ഈ മൈക്ക് സ്റ്റാൻഡ് വെച്ചിട്ട് നിലവിളക്കിൽ എന്താണ് എന്നുള്ളത് എന്നതിനെ കുറിച്ച് ഞാൻ വിശദീകരിക്കാം. So the candlestick is something like this. It has a main shaft and it has a base. ഈ നിലവിളക്കും ഏകദേശം ഇതുപോലെ തന്നെയാണ്. അതിന് ഇതുപോലെ ഒരു തണ്ടുണ്ട്, അതിനൊരു ചുവടുമുണ്ട്. So this base, you can say, represents the base of that candlestick. ഇത് ഈ ഇതിന്റെ ചുവട് എന്നുള്ളത് നിലവിളക്കിന്റെ ചുവടിനെ കാണിക്കുന്നു. Then there's a main shaft with a lamp coming from the base, directly from the base. അതിന്റെ ആ ചുവട്ടിൽ നിന്ന് നേരെ ഒരു തണ്ടുണ്ട്, അതിന്റെ അറ്റത്ത് ഒരു വിളക്കുമുണ്ട്. So the base of that candlestick speaks about Christ. ആ നിലവിളക്കിന്റെ ചുവട് എന്നുള്ളത് ക്രിസ്തുവിനെ കാണിക്കുന്നു. It speaks about Christ, who is the cornerstone of the church and also the foundation of the church. അത് ദൈവസഭയുടെ അടിസ്ഥാനവും മൂലക്കല്ലുമായിരിക്കുന്ന ക്രിസ്തുവിനെ കാണിക്കുന്നു. That's what we read in Ephesians chapter 2. അതാണ് എഫേസ്യ ലേഖനം രണ്ടാം അധ്യായത്തിൽ നാം വായിക്കുന്നത്. Ephesians 2 verse 20, we are the church is built upon the foundation of the apostles and prophets, Jesus Christ himself being the chief cornerstone. എഫേസ്യ 2:20 നാം വായിക്കുമ്പോൾ നാം അല്ലെങ്കിൽ ദൈവസഭ ക്രിസ്തു യേശു തന്നെ മൂലക്കല്ലായിരിക്കെ അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും എന്ന അടിസ്ഥാനത്തിന്മേൽ പണിതിരിക്കുന്നു. Then it says upon that foundation we are built, that is in 1 Corinthians chapter 3 verse 10 and 11, we have to be built as with precious materials
like gold, silver and precious stones. Adin shesham 1 Korinther 3 adhyayathinte 10 11 vaakyathil nam adisthanathin mel ponnu velli viliyeriya kallu anganeulla avasthukalal nam paniyapadanam. All right, so then after the base there is a shaft and then 6 branches, 3 from each side, 3 branches are coming out. So 6, this shaft with the lamp and 3 branches on either side, each one with a lamp. So all together 6 branches with the shaft and its lamp. 6 branches with his lamp and the shaft with his lamp. നിലവിളക്കിന് ഒരു ചുവട്, ആ ചുവടിൽ ചുവടിൽ നേരെ വരുന്നതായ ഒരു തണ്ടുണ്ട്. ആ തണ്ടിൽ നിന്നും ഇരുവശത്തേക്കും 3 ശാഖകൾ വീതം ഇരുവശത്തേക്കും ഉണ്ട്. ഓരോ ശാഖയുടെ അറ്റത്തും ഒരു വിളക്കുണ്ട്. അപ്രകാരം നോക്കുമ്പോൾ ആകെ ആ തണ്ടിൻ്റെ അറ്റത്തും ഇരുവശത്തുമുള്ള 6 ശാഖകളുടെ അറ്റത്തുമായി 6-ഉം 7 വിളക്കുമുണ്ട്. This is speaking about you, so understand clearly. ഇതെ നിങ്ങളെ കുറിച്ചാണ് പറയുന്നത്, അതുകൊണ്ട് വ്യക്തമായി മനസ്സിലാക്കണം. You and the servants of God and you. സുശ്രൂഷകരെയും നിങ്ങളെയും കുറിച്ച്. All these seven shaft and six branches speaks of the various ministries that are seen in the church. ഈ തണ്ടുകൾ എന്നുള്ളത് ദൈവസഭയിൽ കാണപ്പെടുന്ന വിവിധ ശുശ്രൂഷകളെ കാണിക്കുന്നു. These ministries are ordained by God in the New Testament church. ഇത് പുതിയ നിയമസഭയിൽ ദൈവത്താൽ നിയമിക്കപ്പെട്ടിരിക്കുന്ന ശുശ്രൂഷകളാണ്. So in you read that in 1 Corinthians chapter 12 1 Corinthians 12th adhyayathil nam adu vaayikkunnu. 1 Corinthians chapter 12 verse 28 1 Corinthians 12:28 is mention of all the 8 ministries. Adha 8 sasrushagale kaanikkunnu. All right, so we read here there are apostles, prophets, teachers, miracles, gifts of healings, helps, governments, diversities of tongues. അവിടെ നാം വായിക്കുന്ന അപ്പോസ്തലന്മാർ, പ്രവാചകന്മാർ, ഉപദേഷ്ടാക്കന്മാർ, വീര്യപ്രവർത്തികൾ, രോഗശാന്തികൾ വരം, സഹായം ചെയ്യാനുള്ള വരം, പരിപാലന വരം, ഭാഷാവരം. So the shaft with his lamp speaks about the apostles and prophets, the ministry of the apostles and prophets. വിളക്കോട് കൂടിയ ആ പ്രധാന തണ്ട് എന്നുള്ളത് അപ്പോസ്തലന്മാരുടെ പ്രവാചകന്മാരുടെ ശുശ്രൂഷയെ കാണിക്കുന്നു. They are rooted in Christ, who is the base. അവർ അടിസ്ഥാനമായിരിക്കുന്ന ക്രിസ്തുവിൽ വേരൂന്നിയിരിക്കുന്നു. Not only rooted in Christ, they also rooted in his doctrines. അവർ ക്രിസ്തുവിൽ വേരൂന്നിയിരിക്കുന്നു എന്ന് മാത്രമല്ല അവന്റെ ഉപദേശത്തിലും വേരൂന്നിയിരിക്കുന്നു. That's what it means to be rooted in Christ. ക്രിസ്തുവിൽ വേരൂന്നുക എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം അതാണ്. That's what we read earlier in Ephesians 2 verse 20, the church is built upon the foundation of the apostles and prophets, Jesus Christ himself being the chief cornerstone. അതാണ് എഫേസ്യ ലേഖനം 2-ാം അധ്യായത്തിന്റെ 20-ാം വാക്യത്തിൽ നാം വായിച്ചത്, ദൈവസഭ ക്രിസ്തു യേശു തന്നെ മൂലക്കല്ലായിരിക്കെ അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും എന്ന അടിസ്ഥാനത്തിന്മേൽ പണിതിരിക്കുന്നു. Then the other 6 branches with its lamp speaks of the remaining ministries mentioned in 1 Corinthians chapter 12 verse 28. ആ വിളക്കോട് കൂടിയ ബാക്കിയുള്ള 6 ശാഖകൾ എന്നുള്ളത് 1 കൊരിന്ത്യർ 12-ാം അധ്യായത്തിന്റെ 28-ാം വാക്യത്തിൽ പറയുന്ന ബാക്കിയുള്ളതായ ശുശ്രൂഷകളെ കാണിക്കുന്നു. So there out of the 5 offices, there's only mentioned the office of the teacher, but the pastors and evangelists are not mentioned. ആ 5 ഉദ്യോഗസ്ഥരിൽ ഉപദേഷ്ടാക്കന്മാര് മാത്രമേ അവിടെ പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ള ഇടയന്മാരും സുവിശേഷകന്മാരും ആ 2 ഉദ്യോഗസ്ഥരെ കുറിച്ച് അവിടെ പറഞ്ഞിട്ടില്ല. എന്നാൽ അവരും ആ ഉപദേഷ്ടാക്കന്മാർ എന്നുള്ള അവരോടുകൂടെ ആ ശാഖകളിൽ ഉൾപ്പെട്ടിരിക്കുന്നു. സോ ഇൻ ഈച്ച് ബ്രാഞ്ച് ഓൾ ദിസ് ഈസ് ടേക്കൺ ഫ്രം എക്സോഡസ് ചാപ്റ്റർ 25. ഇതെല്ലാം പുറപ്പാട് പുസ്തകം 25-ാം അധ്യായത്തിൽ ആ ശാഖകളെ കുറിച്ചൊക്കെ കാണാം. Exodus chapter 25 and verse 33, 3 bowls made like unto almonds with a knop and a flower in one branch, and 3 bowls made like almonds in the other branch with a knop and a flower, so in the 6 branches that come out of the candlestick. പുറപ്പാട് 25:31 വായിക്കുമ്പോൾ ഒരു ശാഖയിൽ ഓരോ മുട്ടും ഓരോ പൂവുമായി ബദാം പൂ പോലെ 3 പുഷ്പവിടവും, മറ്റൊരു ശാഖയിൽ ഓരോ മുട്ടും ഓരോ പൂവുമായി ബദാം പൂ പോലെ 3 പുഷ്പവിടവും ഉണ്ടായിരിക്കണം. നിലവിളക്കിൽ നിന്ന് പുറപ്പെടുന്ന 6 ശാഖയ്ക്കും അങ്ങനെ തന്നെ വേണം.
So therefore here we see that the three bowls, which means in other translation three buds, looks like almond buds. Ada moona muttugal endu vaayikkunu adu buds means where be before something can the flower can come out, it's first seen as a bud. Adu mutta endu parayumbol poova viriyunnathinu munpulla maamuttine kaanikkunu. So three bowls made like unto almonds. Adu that means three buds, like almond buds. Oru badam poo pole allekil muttu pole ulla moonnam avada oru pole ulladu undakkiyirikkunu. But then the fourth bud is seen on the shaft. Adal naalamathe mutta ennullathu adu thandilana kaanapadunnathu. So these three almond buds, then a fruit and then a flower. Abadam poo pole ulla aa moona pushpavadam adinu shesham ore mutta ore poova. So these three buds plus one bud that's on the shaft speaks about the fourfold perfection the New Testament church has to attain. ആ തണ്ടിലുള്ളതായ ആ മൂന്ന് പുഷ്പപടവും ആ ഒരു മുട്ടും എന്നുള്ളത് ദൈവസഭ പ്രാപിക്കേണ്ട നാല് വിധത്തിലുള്ള പൂർണ്ണതയെ കാണിക്കുന്നു. പുതിയ നിയമസഭ നാം എല്ലാവരും ഈ നാല് വിധത്തിലുള്ള പൂർണ്ണത പ്രാപിക്കണം. ഒന്ന് സ്നേഹം. First John chapter 4 verse 12. ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യം. So we need to come to that to be perfect in the love of Christ. നാം ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ തികഞ്ഞവരായി തീരണം. If we love one another, it says God dwelleth in us and his love is perfected in us. നാം അന്യോന്യം സ്നേഹിക്കുന്നുവെങ്കിൽ ദൈവം നമ്മിൽ വസിക്കുന്നു അവന്റെ സ്നേഹം നമ്മിൽ തികഞ്ഞിരിക്കുന്നു. Then second perfection, faith, James chapter 2 verse 22. രണ്ടാമത്തെ വിശ്വാസത്തിന്റെ പൂർണ്ണതയാണ് യാക്കോബ് 2:22. Then third perfection, holiness. മൂന്നാമത്തെ പൂർണ്ണത വിശുദ്ധി. 2 Corinthians chapter 7 verse 1, perfecting holiness in the fear of God. 2 കൊരിന്ത്യർ 7 അധ്യായത്തിന്റെ ഒന്നാം വാക്യം, ദൈവഭയത്തിൽ വിശുദ്ധിയെ തികച്ചുകൊള്ളുക. The fourth perfection, perfection in doing the will of God in the midst of sufferings. നാലാമത്തേത് കഷ്ടതയുടെ നടുവിൽ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുന്നതിന്റെ പൂർണ്ണതയാണ്. So that we read in Colossians chapter 4 verse 12. കൊലോസ്യർ 4:12 നാം അത് വായിക്കുന്നു. How Jesus was made perfect through sufferings as he did the whole will of God is mentioned in Hebrews chapter 5 verse 8 and 9. Thereby he perfected the will of God. തന്റെ ദൈവത്തിന്റെ ഇഷ്ടം സമ്പൂർണമായി ആ തന്റെ ചെയ്തുകൊണ്ട് എബ്രായ ലേഖനം 5:7-8 വാക്യങ്ങൾ വായിക്കുന്നത് പോലെ താൻ ദൈവത്തിന്റെ ഇഷ്ടം പൂർണമായി നിവർത്തിക്കുകയുണ്ടായി. I don't know if it's different in Malayalam. In Hindi, English, Hebrews chapter 5 verse 8 and 9, though he was the son, yet learned the obedience for the things which he suffered, and being made perfect, he became the author of eternal salvation unto all them that obey him. എബ്രായ ലേഖനം 5:8-9 വാക്യങ്ങളിൽ പുത്രനെങ്കിലും താൻ അനുഭവിച്ച കഷ്ടങ്ങളാൽ അനുസരണം പഠിച്ച് തികഞ്ഞവനായി തന്നെ അനുസരിക്കുന്ന ഏവർക്കും നിത്യരക്ഷയുടെ കാരണഭൂതനായി തീർന്നു. Right. Now, three bowls are seen, three buds, almond buds are seen on the branches. മൂന്ന് ബദാം പുഷ്പപുടങ്ങൾ ആ ശാഖകളിൽ കാണപ്പെടുന്നു. But the last bud is seen on the shaft. എന്നാൽ അവസാനത്തെ ആ പുഷ്പപുടം എന്നുള്ളത് അത് തണ്ടിൽ കാണപ്പെടുന്നു. So that last shaft is the last bud speaks of doing the will of God. ആ നാലാമത്തെ പുഷ്പപുടം എന്നുള്ളത് ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുന്നതിനെ കാണിക്കുന്നു. Why is it seen on the shaft? എന്തുകൊണ്ടാണ് അത് തണ്ടിൽ കാണപ്പെടുന്നത്? In order for the church of God to learn to do the will of God, you have to be joined to the shaft which represents his apostles and prophets. ദൈവത്തിന്റെ സഭ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുന്നത് പഠിക്കേണ്ടതിനായിട്ട് അവന്റെ അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും ആകുന്ന ആ തണ്ടിലെ തണ്ടുമായി അവര് ഐകമത്യം അല്ലെങ്കിൽ അതുമായി ഒന്നായി തീരണം. By being joined to them only you can learn how to do the perfect will of God.
ദൈവത്തിന്റെ സമ്പൂർണ്ണ ഇഷ്ടം എപ്രകാരം ചെയ്യുവാൻ സാധിക്കും എന്നുള്ളത് അവരോട് ഒന്നായി തീരുന്നത് കൊണ്ട് മാത്രമേ നിങ്ങൾക്ക് പഠിക്കുവാൻ കഴിയുകയുള്ളൂ. എനിക്ക് വെറുതെ എന്തെങ്കിലും പറയുവാൻ കഴിയുകയില്ലല്ലോ, ഞാൻ പറയുന്നതിന് ആധാരമായിട്ട് തെളിവായിട്ടൊരു വാക്യം ഉണ്ടായിരിക്കണം. അത് എബ്രായ ലേഖനം 13 അധ്യായത്തിൽ നാം കാണുന്നു. Hebrews 13, the servant of God, apostle, is writing to the church. അപ്പോസ്തലൻ ദൈവസഭയ്ക്ക് എബ്രായ ലേഖനം 13 അധ്യായത്തിൽ പ്രകാരം എഴുതുകയാണ്. Verse chapter Hebrews 13 verse 17. എബ്രായ 13:17 17. Obey them that have the rule over you and submit yourselves, for they watch for your souls as they that must give account, that they may do it with joy and not with grief, for that is unprofitable for you. നിങ്ങളെ നടത്തുന്നവരെ അനുസരിച്ച് കീഴടങ്ങിയിരിപ്പിൻ. അവർ കണക്ക് ബോധിപ്പിക്കേണ്ടുന്നവരാകയാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് വേണ്ടി ജാഗരിച്ചിരിക്കുന്നു. അവർ ഇത് അവർ ഞരങ്ങിക്കൊണ്ടല്ല സന്തോഷത്തോടെ ചെയ്യുവാൻ ഇടവരുവിൻ, അല്ല ഞാൻ നിങ്ങൾക്ക് നന്നല്ല. സോ ആൻഡ് ബൈ സബ്മിറ്റിംഗ് ലേണിംഗ് ടു ദി വിൽ ഓഫ് ഗോഡ് സബ്മിറ്റിംഗ് ടു ഹിസ് അപ്പോസ്റ്റിൽസ് ദാറ്റ് സൗണ്ട് യു ക്യാൻ ദെൻ ഗ്രോ ടു ദി പെർഫെക്ഷൻ ഇൻ ദി അദർ ത്രീ ആസ്പെക്ട്സ് ലവ് ഫെയ്ത്ത് holiness. അപ്പോസ്തലന്മാർക്ക് സമർപ്പിച്ചു കൊടുത്തുകൊണ്ട് ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുവാൻ നിങ്ങൾ പഠിക്കുമ്പോഴാണ് മറ്റ് മൂന്ന് കാര്യങ്ങളിൽ, അതായത് വിശ്വാസം, സ്നേഹം, വിശുദ്ധി, ഇതിൽ നിങ്ങൾക്ക് പൂർണ്ണത പ്രാപിക്കുവാൻ വളരുവാൻ കഴിയുകയുള്ളൂ. സോ ത്രീ ബഡ്സ്, ദെൻ എ ഫ്ലവർ, എ ഫ്രൂട്ട് ആൻഡ് എ ഫ്ലവർ, ഓർ യു കാൻ സേ ത്രീ ബഡ്സ്, ഫ്ലവർ ആൻഡ് ദ ഫ്രൂട്ട്. മൂന്ന് പുഷ്പവടം, ഒരു മൊട്ട, ഒരു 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 പൂവ്. സോ ബഡ്സ്, flower and fruit, pushpavadam, flower, mota. Okay, so these are speaking about the stages of going on to perfection. Ida purnadeyilekku valarunna vividha avasthagale kaanikkunnu. So from the budding stage we must bring forth blossoms. Mottidunna avasthayil ninnu naam പുഷ്പിക്കുന്ന അവസ്ഥയിലേക്ക് വരണം. We must be have a life of testimony. നമുക്കൊരു സാക്ഷ്യത്തിന്റെ ജീവിതം ഉണ്ടാകണം. That's why in 2 Corinthians chapter 2 verse 14 it says. അതുകൊണ്ടാണ് 2 കൊരിന്ത്യർ 2:14 നാം വായിക്കുന്നത്. Our life must like a flower must give forth, that fragrance must emanate from us. അത് നമ്മുടെ ജീവിതം ഒരു പൂവ് പോലെ ആ സുഗന്ധ സൗരഭ്യം നമ്മുടെ ജീവിതത്തിൽ നിന്ന് വീശുവാൻ ഇടയാകും. Testimony of Christ. ക്രിസ്തുവിന്റെ സാക്ഷ്യം. 2 Corinthians chapter 2 2 Corinthians 2:14. Now thanks be unto God, which always causeth us to triumph in Christ and maketh manifest the savor of his knowledge by us in every place. ക്രിസ്തുവിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തുകയും എല്ലായിടത്തും ഞങ്ങളെ കൊണ്ട് തന്റെ പരിജ്ഞാനത്തിന്റെ വാസന വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം. So our life must be bringing forth blossoms, must be like a fragrance. It must be the life of testimony must be revealed through our lives. നമ്മുടെ ജീവിതം ഒരു വസന്തകാലം പോലെ ഇരിക്കണം. അത് നമ്മുടെ ജീവിതത്തിലെ സാക്ഷ്യ ജീവിതം നിമിത്തമായി സൗരഭ്യം വീശുന്നവരായി നമ്മൾ കാണപ്പെടണം. That's why it says a sweet will be a sweet savor unto others, fragrance. അതുകൊണ്ടാണ് അവിടെ സൗരഭ്യത്തിന്റെ വാസന എന്ന് എഴുതിയിരിക്കുന്നത്. Then we will go on to bring forth fruit. That fruit speaks of perfection. അതിനെ അപ്പോഴാണ് നമുക്ക് ഫലം കായ്ക്കുവാൻ കഴിയുന്നത്, ഫലം എന്നുള്ളത് പൂർണ്ണതയെ കാണിക്കുന്നു. And also the branches being joined to the shaft, അതുപോലെ ശാഖകൾ തണ്ടുമായി ചേർന്നിരിക്കുന്നു എന്നുള്ളത്. As I said, this speaks about the different ministries done in the church, including the children of God. ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, ഇത് ദൈവസഭയിലെ ശുശ്രൂഷകളെ കാണിക്കുന്നു. അത് ദൈവമക്കൾ ചെയ്യുന്നത് ഉൾപ്പെടെയുള്ളതായ ശുശ്രൂഷകൾ. സോ ദ സിക്സ് ബ്രാഞ്ചസ് ആർ നോട്ട് ജോയിൻഡ് ഡയറക്ട്ലി ടു ദ ബേസ്, ദ സിക്സ് ബ്രാഞ്ചസ് ആർ ജോയിൻഡ് ടു ദ ഷാഫ്റ്റ്. ഈ ആറ് ശാഖകൾ നേരിട്ട് ചുവടുമായിട്ടല്ല ബന്ധപ്പെട്ടിരിക്കുന്നത്, അത് തണ്ടുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. സോ എനി മിനിസ്ട്രി ഡൺ ബൈ എ സ്പിരിറ്റ് ബാപ്റ്റൈസ്ഡ് servant of God, a spirit, a teachers, pastors, evangelists, any ministry done by the church, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം spirit baptized members of the church, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രാപിച്ച കർത്തൃ ശുശ്രൂഷകർ, അതായത് ഇടയന്മാരോ സുവിശേഷകന്മാരോ ആകുന്ന ഏത് ശുശ്രൂഷകരോ, അതുപോലെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രാപിച്ച ദൈവസഭ ദൈവജനമായിട്ടുള്ളവരോ ചെയ്യുന്ന ഏത് ശുശ്രൂഷയും, it must be subject to the apostles, അത് അപ്പോസ്തലന്മാർക്ക് കീഴടങ്ങിയിരുന്നു കൊണ്ടുള്ളതായിരിക്കണം. Subject to the ministry of the apostles and prophets, അപ്പോസ്തലന്മാരുടെ പ്രവാചകന്മാരുടെ ശുശ്രൂഷയ്ക്ക് കീഴടങ്ങിക്കൊണ്ടായിരിക്കണം. If
it is done, the ministry is done with an independent spirit, not submitting your life, will ministry will not be established. സമർപ്പിച്ചു കൊടുക്കുന്ന ആ ഒരു ആത്മാവില്ലാതെ സ്വാതന്ത്ര്യത്തിന്റെ ആത്മാവിനാൽ ചെയ്യപ്പെടുന്ന ഏതൊരു ശുശ്രൂഷയും നിമിത്തം ആ ശുശ്രൂഷ സ്ഥാപിക്കപ്പെടുകയില്ല. Be it servants of God, be it the children of God, the church of God. അത് ശുശ്രൂഷകരായിക്കൊള്ളട്ടെ, ദൈവജനം, ദൈവസഭ ആയിക്കൊള്ളട്ടെ. Such a life and ministry will not be established because it's not then joined through the shaft to the base. അങ്ങനെ ഉള്ളതായി ജീവിതവും ശുശ്രൂഷയും സ്ഥിരപ്പെടുകയില്ല, കാരണം അത് ആ തണ്ടിൽ കൂടെ ചുവടുമായി ബന്ധപ്പെട്ടിട്ടില്ല. Glory to God. ദൈവത്തിന് മഹത്വം. So this is the reason why how we understand how we do things in the church of God. ഇങ്ങനെയാണ് നാം ദൈവസഭയിൽ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് നാം മനസ്സിലാക്കണം. So our life and ministry will be established. അപ്പോൾ നമ്മുടെ ജീവിതവും നമ്മുടെ ശുശ്രൂഷയും സ്ഥിരമാകും. So understand, this is why we do things in this manner in the church of God. അതുകൊണ്ട് ഈ നമ്മൾ ദൈവസഭയിൽ കാര്യങ്ങൾ ഇപ്രകാരം ചെയ്യുന്നതിന്റെ കാരണം ഇതാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. So the life of each servant of God and child of God must become a light before we can shine with the gifts of the Spirit. ഒരു ശുശ്രൂഷകന്റെയോ അല്ല ദൈവപൈതന്റെ ആയിക്കൊള്ളട്ടെ ജീവിതം അവര് കൃപകൾ പ്രകാശിപ്പിക്കുന്നതിന് മുമ്പ് അവരുടെ ജീവിതം തന്നെ പ്രകാശിക്കണം. Because the nine gifts of the spirits are shining through these lamps. ഈ ആത്മാവിന്റെ ഒമ്പത് കൃപാവരങ്ങൾ ഈ ദീപത്തിൽ കൂടെ വിളക്കിൽ കൂടെ പ്രകാശിക്കുന്നത് കൊണ്ട് ബിഫോർ ദാറ്റ് ദ ലൈഫ് ഓഫ് ഈച്ച് സെർവന്റ് ഓഫ് ഗോഡ് ബി ദ അപ്പോസ്റ്റൽ പ്രൊഫറ്റ് ഇവാഞ്ചലിസ്റ്റ് പാസ്റ്റേഴ്സ് ടീച്ചേഴ്സ് ആൻഡ് എവറി സ്പിരിറ്റ് മെമ്പർ ഓഫ് ദ ചർച്ച് ഓഫ് ഗോഡ് their life must shine like a light. അതിനു മുമ്പ് ശുശ്രൂഷകരുടെ അതായത് അപ്പോസ്തലന്മാർ, പ്രവാചകന്മാർ, സുവിശേഷകന്മാർ, ഇടയന്മാർ, ഉപദേഷ്ടാക്കന്മാരാകുന്ന ശുശ്രൂഷകരുടെയും ദൈവമക്കളുടെയും ജീവിതം അത് ഒരു വിളക്ക് പോലെ പ്രകാശമുള്ളതായി തീരണം. The light in the holy place is coming only from the candlestick. ആ വിശുദ്ധ സ്ഥലത്തുള്ളതായി വെളിച്ചം എന്നുള്ളത് നിലവിളക്കിൽ നിന്ന് മാത്രമാണ് വരുന്നത്. So it is separated from the others outside the tabernacle. സമാഗമന കൂടാരത്തിന് പുറത്തുള്ള മറ്റുള്ളവരിൽ നിന്ന് അത് വേർപെട്ടിരിക്കുന്നു. So it speaks how in order for our lives to shine forth like a testimony, we must be separated from sin and the world. അതു കാണിക്കുന്നത് നമ്മുടെ ജീവിതം ഒരു സാക്ഷ്യമുള്ള ജീവിതമായി പ്രകാശപൂരിതമായി തീരേണ്ടതിന് എപ്രകാരം നാം ലോകത്തിൽ നിന്നും പാപത്തിൽ നിന്നും വേർപെട്ടിരിക്കണം എന്നുള്ളതിനെ കാണിക്കുന്നു. In 1 Peter chapter 2, 1 പത്രോസ് രണ്ടാം അധ്യായം. It says here in chapter 1 Peter chapter 2 verse 9. But ye are chosen generation, a royal priesthood, a holy nation, a peculiar people, that you should show forth the praises of him who hath called you out of darkness into his marvelous light. നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവും ആകുന്നു. So when you are baptized in the Holy Spirit, you are coming into this marvelous light. നിങ്ങൾ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തെ പ്രാപിക്കുമ്പോൾ നിങ്ങൾ ഈ അത്ഭുത പ്രകാശത്തിലേക്ക് വരുന്നു. When you are baptized in the Holy Spirit, you are called kings and priests, royal priesthood. പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം പ്രാപിക്കുമ്പോൾ നിങ്ങൾ രാജാക്കന്മാരും പുരോഹിതന്മാരും അല്ലെങ്കിൽ രാജകീയ പുരോഹിത വർഗം എന്ന് വിളിക്കപ്പെടുന്നു. You are seen as that one body where there is neither Jew nor Greek, no differences. You are seen as that one body, that holy nation. നിങ്ങൾ ഒരു വ്യത്യാസവുമില്ലാതെ യഹൂദനെന്നോ യവനെന്നോ യാതൊരു വ്യത്യാസവുമില്ലാത്ത ഒരു ശരീരമായി ഏക ശരീരമായി മാറ്റപ്പെടുന്നു. That is here it says a holy nation. അതാണ് ഇവിടെ നാം വായിക്കുന്ന ഒരു വിശുദ്ധ ജാതി. So understand that this is now through the anointing of the Holy Spirit you are shining forth. It says in verse 9, the praises of him who has called you out of darkness. ഇവിടെ പരിശുദ്ധാത്മാവിന്റെ വ്യാപാരത്തിൽ കൂടെ അവിടെ നാം വായിക്കുന്നത് നിങ്ങളെ വിളിച്ച അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിക്കുന്നു. So that means you are revealing his virtues. Is in Malayalam is correct. You are revealing his characteristics to the world. That's the light. മലയാളത്തിൽ പറയുന്നതുപോലെ ആ തന്റെ സ്വഭാവ ഗുണങ്ങളെ സൽഗുണങ്ങളെ വെളിപ്പെടുത്തിക്കൊണ്ട് ലോകത്തിൽ പ്രകാശത്തെ പോലെ പ്രകാശിക്കുന്നു. What is his marvelous light? The anointing of the Holy Spirit. ആ അത്ഭുത പ്രകാശം എന്ന് പറയുന്നത് എന്താണ്? അത് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമാണ്. That's why every time we are saying get filled in the Spirit, we say the word of God, get filled in the Spirit, claiming the word of God. അതുകൊണ്ടാണ് ഓരോ പ്രാവശ്യം ഞങ്ങൾ ആത്മാവിൽ
നിറയുവാൻ പറയുന്നത് ദൈവത്തിന്റെ വചനം സംസാരിച്ചിട്ട് അതിനെ അവകാശപ്പെട്ടുകൊണ്ട് ആത്മാവിൽ നിറയുവിൻ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. That is bringing forth this light. അതാണ് ഈ വെളിച്ചത്തെ പുറപ്പെടുവിക്കുന്നത്. So if you have spiritual eyes, നിങ്ങൾക്ക് ആത്മീക ദൃഷ്ടികൾ ഉണ്ടെങ്കിൽ, to see the spiritual realm, ആ ആത്മീക മണ്ഡലം കാണുവാൻ, you can see yourself like a bright light sitting here. നിങ്ങൾക്ക് ഒരു വലിയ വെളിച്ചമായി നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത് കാണുവാൻ കഴിയും. That is how God is seeing you now. That is how God, അങ്ങനെയാണ് ദൈവം നിങ്ങളെ ഇപ്പോൾ കാണുന്നത്. Each one of you are seen with that marvelous light shining brightly now. നിങ്ങളിൽ ഓരോരുത്തരും പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന അത്ഭുത പ്രകാശങ്ങളെ പോലെ കാണപ്പെടുന്നു. You and I who are separated from sin and the world, who are filled and transformed by the power of the Holy Spirit. ലോകത്തിൽ നിന്ന് പാപത്തിൽ നിന്ന് വേർപെട്ടതായ നിങ്ങൾ ആത്മാവിന്റെ ശക്തിയാൽ നിറഞ്ഞുകൊണ്ട് രൂപാന്തരപ്പെടുന്നതായി നിങ്ങളും ഞാനും. That you must fulfill this also in Philippians chapter 2 to shine as lights. Philippians 2 adhyayathil kaanunna kaaryam ningal vilakka velichamayi shobhikkuvan nivarthikkana. One saint of God told me this is one of the very important scriptures for the rapture. This Philippians chapter 2, this portion I'm going to tell you. Oru kartha dasanennodu paranjathu. One senior servant of God. Oru valare mudirna kartha sushenennodu paranjathu. Ippol njan ningalodu parayan poguna Philippians lekhanam 2 adhyayathile aa veda bhagavum karthavinte varavil naam eduthukollappeduvan valare pradhanapettathaanu. Which verse is that? Edana vaakyam. Write it down. അത് എഴുതിയെടുത്തുകൊള്ളുക. വീണ്ടും വീണ്ടും വായിച്ചുകൊള്ളുക. Philippians chapter 2. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം. Verse 14 to 16. 14 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. Which verse? Philippians chapter 2. ഏതാണ് വാക്യം? ഫിലിപ്പിയ രണ്ടാം അധ്യായം. Verse 14 to 16. 14 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. Do all things without murmurings and disputings. നിങ്ങൾ പിറുപിറുപ്പും വാദവും കൂടാതെ എല്ലാം ചെയ്യുവിൻ. That you may be blameless and harmless, the sons of God without rebuke, in the midst of a crooked and perverse nation, among whom you shine as lights in the world. വക്രതയും കോട്ടമുള്ള തലമുറയുടെ നടുവിൽ നിങ്ങൾ അനിന്ദ്യരും പരമാർത്ഥികളും ദൈവത്തിന്റെ നിഷ്കളങ്ക മക്കളും ആകേണ്ടതിന് എല്ലാം പിറുപിറുപ്പും വാദവും കൂടാതെ ചെയ്യുവിൻ. അവരുടെ ഇടയിൽ നിങ്ങൾ ലോകത്തിൽ ജ്യോതിസുകളെ പോലെ പ്രകാശിക്കുന്നു. Verse 16, holding forth the word of life, that I may rejoice in the day of Christ, that I have not run in vain, neither labored in vain. പതിനഞ്ചാം വാക്യം മുതൽ വായിക്കുമ്പോൾ അവരുടെ ഇടയിൽ നിങ്ങൾ ജീവന്റെ വചനം പ്രമാണിച്ചുകൊണ്ട് ലോകത്തിൽ ജ്യോതിസുകളെ പോലെ പ്രകാശിക്കുന്നു. അങ്ങനെ ഞാൻ ഓടിയതും അധ്വാനിച്ചതും വെറുതെയായില്ല എന്ന് ക്രിസ്തുവിന്റെ നാളിൽ എനിക്ക് പ്രശംസയുണ്ടാകും. Do all things without murmurings and disputing. അതുകൊണ്ട് എല്ലാം പിറുപിറുപ്പും വാദവും കൂടാതെ ചെയ്യണം. No complaining, no grumbling. യാതൊരു പരാതിയുമില്ല, യാതൊരു മുറുമുറുപ്പുമില്ല. I heard one old believer from Sri Lanka told me. ശ്രീലങ്കയിൽ നിന്നുള്ള ഒരു പഴയ പ്രായമുള്ള ഒരു വിശ്വാസി എന്നോട് പറഞ്ഞതാ. In those early days they didn't have all this tent. ആദ്യ നാളിൽ അവർക്ക് ഇപ്രകാരമുള്ള കൂടാരമൊന്നും ഉണ്ടായിരുന്നില്ല. No fan. ഫാൻ ഇല്ല. No tent. കൂടാരവുമില്ല. Open ground. തുറസായ സ്ഥലം. All the people will sit there. എല്ലാവരും അവിടെ ഇരിക്കും. When it rains they will sit in the rain. മഴ പെയ്യുമ്പോൾ അവർ ആ മഴയിൽ ഇരിക്കും. Oh, so they all anxious, so desirous to hear the word of God. അവർ ദൈവത്തിന്റെ വചനം കേൾക്കുവാൻ വളരെ ആകാംക്ഷയോടെ കാത്തിരുന്നു. Then Pastor A.C. Thomas would sing a song. അപ്പോൾ പാസ്റ്റർ എ.സി. തോമസ് ഒരു പാട്ട് പാടും. എപ്പോഴും നാഥനെ തുതിപ്പോം. എപ്പോഴും നാഥനെ സ്തുതിക്കാം. നാഥനെ സ്തോത്രി. എപ്പോഴും നാഥനെ സ്തോത്രം ചെയ്യാം. തപ്പാമൽ ആണ്ടവൻ പൊത്പാദത്തെ പണിന്ത് എപ്പോഴും നാഥനെ സ്തോത്രി. ഒരു നാളും ഇടവിടാതെ നാഥന്റെ പാദത്തെ നമസ്കരിച്ചുകൊണ്ട് എല്ലായ്പ്പോഴും ദൈവത്തെ സ്തുതിപ്പിൻ. I like to sing the chorus but my message time will go. ഇപ്പോ കോറസ് പാടണമെന്നുണ്ട് പക്ഷേ എന്റെ സമയം കടന്നു പോകും. You all can read the book and sing yourself. നിങ്ങൾ എല്ലാവരും ആ പാട്ട് ബുക്ക് നോക്കി പിന്നീട് പാടിക്കൊള്ളുക. When he sang that chorus, താൻ ആ കോറസ് പാടുമ്പോൾ, like fire will catch on the people. There will be cotton fire. അവര് ജനത്തിന്റെ മേൽ തീ പിടിച്ചതുപോലെയാകും. Just sing in this chorus. കോറസ് ഒന്ന് പാടി. Why? എന്തുകൊണ്ട്? Their life with all the difficulties and shortages and whatever they had to face, reproaches, persecutions, avare jeevithathil anubhavikkunna ella kuravukalodum ella kashtathakalodum avar nedirunna ella nindagalum apamanangalodum kude, they were always praising God. Avarellaippol devathe sthuthichukondirunnu. No murmurings or disputing. Pinnathi piruvirappam vaadavum undayirunnu. Unity among the servants of God. Sroshakaredayil aikyam. Unity with the church of God. Deiva sabhaikku
അയക്കാം. Yes, God is doing that work in this last days. അതെ, ദൈവം ഈ അവസാന നാളുകളിലും ആ പ്രവൃത്തി ചെയ്യും. No more murmurings or disputing. അതെ, ഇനി പിറുപിറുപ്പും വാദവുമില്ല. Always thanking and praising God. എല്ലായ്പ്പോഴും ദൈവത്തിന് നന്ദി പറഞ്ഞ് സ്തുതിച്ചോളൂ. Hallelujah. അവർക്കൊരു ഹല്ലേലൂയ മുഴക്കാം. Hallelujah. Yes, then we will be blameless and harmless, the sons of God, without rebuke, in the midst of a crooked and perverse nation, among whom ye shine as lights in this world. നാം വക്രതയും കോട്ടമുള്ള തലമുറയുടെ നടുവിൽ അനിന്ദ്യരും പരമാർത്ഥികളും ദൈവത്തിന്റെ നിഷ്കളങ്കരുമായി ലോകത്തിൽ ജ്യോതിസ്സുകളെ പോലെ ശോഭിക്കും. Holding forth the word of life. ജീവന്റെ വചനം പ്രമാണിച്ചുകൊണ്ട്. He speaks of all the sons of God. He speaks about the church of God. ഇത് എല്ലാ ഞങ്ങളെ ശുശ്രൂഷകരെ കുറിച്ചും എല്ലാ ദൈവസഭയെ കുറിച്ചും കാണിക്കുന്നു. Then we see the high priest is walking in the midst according to Revelation chapter 2 verse 1. വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ ഒന്നാം വാക്യപ്രകാരം ആ മഹാപുരോഹിതൻ നിലവിളക്കുകളുടെ മധ്യ നടക്കുന്നതായി നാം കാണുന്നു. So before I carry on, so these lamps are shining also to the gifts of the Spirit, not only in the servants of God, in the church of God. Today I was waiting for prophecy. I didn't get any prophecy, but sometimes in our meetings we don't get prophecy even irrimly also, so I didn't mind it. So we must all give room for the gifts of the Spirit. Each spirit baptized member of the church, servant of God, at least should have one gift in operation actively. ഈ വിളക്കിന്റെ വെളിച്ചം എന്ന് പറയുന്നത് ശുശ്രൂഷകർ വിശ്വാസികളിലും കൂടെ പ്രവർത്തിക്കുന്നതായ കൃപാവരങ്ങളെ കാണിക്കുന്നു. ഇന്ന് ഞാൻ കൃപാവരം ജനിക്കാൻ പരിശുദ്ധാത്മാവിന്റെ കൃപാവരങ്ങളെയാണ് കാണിക്കുന്നത്. ഇന്ന് ഞാൻ പരിശുദ്ധാത്മാവിന്റെ കൃപാവരത്തിന് വേണ്ടി കാത്തിരുന്നെങ്കിലും ഇന്ന് അപ്രകാരം ഉണ്ടായില്ല. ചിലപ്പോൾ ഇരുപതിലും അങ്ങനെയാണ്, അതുകൊണ്ട് അത് കാര്യമാക്കുന്നില്ല. അപ്പോൾ ഈ എല്ലാ ശുശ്രൂഷകരും അല്ലെങ്കിൽ എല്ലാ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രാപിച്ച എല്ലാ ദൈവമക്കളും ഈ ആത്മാവിന്റെ കൃപാവരങ്ങൾ കുറഞ്ഞത് ഒരെണ്ണമെങ്കിലും പ്രാപിച്ചിരിക്കണം. Corinthians chapter 12 verse 8 to 10, the different gifts of the Spirit are listed here. 1 Corinthians 12 adhyayathinte 8 mudal 12 vareyulla vaakyangalil aathmaavinte vivitha krupavarangal rekhapeduthirikkunnu. Certain things are given to the apostles and prophets. Chilathu apostolmarkkum pravachakanmarkkum nalkapedunu to reveal these mysteries. Ee marmangal velippeduthuvan vendi. But all the other gifts are given to the church of God also. Matta ella krupavarangalum devasabhaykkum nalkapedunu. So make sure there is at least one gift of the Spirit actively in operation in your life. Adukondo നിങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന്റെ ഒരു കൃപാവരമെങ്കിലും തുടർച്ചയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തിക്കൊള്ളണം. അങ്ങനെയാണ് ദൈവസഭയിൽ നിങ്ങളുടെ ജീവിതം ഒരു ദീപം പോലെ പ്രകാശിക്കുന്നത്. സോ അക്കോർഡിംഗ് ടു യുവർ കോളിംഗ് ഗോഡ് ഗിവ്സ് യു ഗിഫ്റ്റ്സ്. ഹി ഗിവ്സ് യു ദി ഗ്രേസ് ആൻഡ് ഫെയ്ത്ത് ടു ഓപ്പറേറ്റ് ദീസ് ഗിഫ്റ്റ്സ്. നിങ്ങളുടെ വിളിക്കനുസരിച്ച് ദൈവം ആ കൃപാവരം നൽകുന്നു. നിങ്ങൾ ആ കൃപാവരം ജ്വലിപ്പിക്കുവാൻ വേണ്ടുന്നതായ വിശ്വാസവും കൃപയും പ്രാപിച്ചുകൊള്ളണം. ഡോണ്ട് വറി, ദാറ്റ് പേഴ്സൺ ഈസ് used for that gift. I don't have the, don't worry, each one according to their calling are given this gift to operate the gift that's given to you through that faith and the grace according to your calling. ആ വ്യക്തി കൃപാവരം നിമിത്തം ഇപ്രകാരം ഉപയോഗിക്കപ്പെടുന്നുവല്ലോ, എനിക്കില്ല എന്ന് നിങ്ങൾ ദുഃഖിക്കേണ്ട. നിങ്ങളുടെ വിളിക്കനുസരിച്ച് ദൈവം നിങ്ങൾക്ക് കൃപാവരങ്ങൾ തരും. അതിനാവശ്യമായ വിശ്വാസവും കൃപയും ദൈവത്തിൽ നിന്ന് പ്രാപിച്ചുകൊള്ളുക. ഞാൻ ആത്മാവിന്റെ വരങ്ങളെ കുറിച്ചാണ് കൃപാവരമല്ല ആത്മാവിന്റെ വരത്തെ കുറിച്ച് ആത്മാവിന്റെ വരങ്ങളെ കുറിച്ച് പറയുന്നു. പന്ത്രണ്ടാം അധ്യായത്തിന്റെ 4 chapter 12 verses 4 to 8 12th adhyayathinte 4 mudal 8 vareyulla vaakyangalil kaanu. So according to your calling, നിങ്ങളുടെ വിളിക്കനുസരിച്ച് God is giving you grace and a proportion of faith. ദൈവം നിങ്ങൾക്ക് കൃപയും വിശ്വാസത്തിന്റെ ഭാഗവും നൽകുന്നു. Because it's called the gift of the Spirit, the anointing must work mightily in you. അത് ആത്മാവിന്റെ വരമെന്ന് അറിയപ്പെടുന്നതുകൊണ്ട് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിൽ അതിശക്തിയോടെ പ്രവർത്തിക്കണം. So when your life is shining, then the gifts also will make it to shine through you. നിങ്ങളുടെ ജീവിതം പ്രകാശിക്കുമ്പോൾ കൃപ ആത്മവരങ്ങളും നിങ്ങളിൽ കൂടെ പ്രകാശിക്കും. Your ministry will shine. നിങ്ങളുടെ ശുശ്രൂഷ പ്രകാശിക്കും through that gift. ആ വരങ്ങളിൽ കൂടെ. Right. Finally, അവസാനമായി these burning lamps, ഈ ജ്വലിക്കുന്ന ദീപങ്ങൾ, it is burning because there is a high priest walking in the midst of this candlestick. അത് പ്രകാശിക്കുന്നതിനെ കാരണം മഹാപുരോഹിതൻ ഈ നിലവിളക്കുകളുടെ മധ്യേ നടക്കുന്നതുകൊണ്ടാണ്. Because he's pouring the oil. കാരണം അവൻ താന എണ്ണ ഒഴിക്കുന്നു. Anointing. അഭിഷേകം ഒഴിക്കുന്നു. All this you can read from that book in Exodus. ഇതെല്ലാം പുറപ്പാട് പുസ്തകത്തിൽ നിങ്ങൾക്ക് വായിക്കാം. So
But so you are not shining because of your own effort. നിങ്ങൾ ഓർത്തോളാണ് നിങ്ങൾ പ്രകാശിക്കുന്നത് നിങ്ങളുടെ തന്നെ പരിശ്രമം കൊണ്ടല്ല. But because of this power of the Holy Spirit. അത് പരിശുദ്ധാത്മാവിന്റെ ശക്തി കൊണ്ടാണ്. Then he is carrying the snuffer also. തന്റെ കയ്യിൽ snuffer means the wick will get burnt. So the wick gets burnt, so he has to trim it. തന്റെ കയ്യിൽ ചവണകൾ ഉണ്ട്. ആ ചവണ ഉപയോഗിക്കുന്നത് തിരി കത്തി കഴിയുമ്പോൾ അത് കരിന്തിരിയാം, അത് മുറിക്കുവാൻ വേണ്ടിയാണ്. I have to be careful when anybody is used by God, but to be careful, self and pride and boasting may be there inside me and you. ഞാനും ആരെങ്കിലും ദൈവത്താൽ ഉപയോഗിക്കപ്പെടുമ്പോൾ നമ്മൾ വളരെ കരുതലുള്ളവരാകേണ. കാരണം നമ്മുടെ ഉള്ളിൽ പ്രശംസയും നിഗളവും ഉളവായേക്കാം. Self, pride, boasting. സ്വയം പ്രശംസ നിഗളം. Oh brother, you interpreted very well today, come and say there's chance for it to come. Brother, നിങ്ങൾ നന്നായിട്ട് പരിഭാഷപ്പെടുത്തി എന്ന് പറയുമ്പോൾ ഇത് വരുവാനുള്ള സാധ്യതയുണ്ട്. That's why always we must realize, Lord, I am Lord, without you I cannot do anything. Lord, it's not I, your grace, not I, the oil, your anointing. അതുകൊണ്ട് നാം എല്ലായ്പ്പോഴും മനസ്സിലാക്കണം, കർത്താവേ എനിക്ക് ഞാൻ ഒന്നുമില്ല, എന്നെ കൊണ്ടൊന്നും സാധിക്കില്ല, ഞാനല്ല, അത് നിന്റെ അഭിഷേകമാണ്, അതിന്റെ കൃപയാണ് എന്ന് നമ്മെ തന്നെ താഴ്ത്തിക്കൊള്ളണം. നിന്നെ കൂടാതെ എനിക്കൊന്നും സാധ്യമല്ല, നിൽക്കുന്നതിന്റെ കൃപയാൽ മാത്രമാണ്. So therefore we must make sure, sometimes we don't realize the wick is already burnt. ചിലപ്പോൾ നാം മനസ്സിലാക്കാതെ പോകുന്നു തിരി കത്തി കരിന്തിരിയായി എന്നുള്ളത്. So the charred wick has to be trimmed. The Lord will sanctify us, convict us of our self, pride and boasting. ദൈവം ആ ചവണ കൊണ്ട് കരിന്തിരി മുറിക്കും. ദൈവം നമ്മുടെ സ്വയത്തെ കുറിച്ചും നിഗളത്തെ കുറിച്ചും പ്രശംസയെ കുറിച്ചും ദൈവം നമുക്ക് കുറ്റബോധം വരും. Repent and once again he will shine brightly. ഒരു നാം അനുതപിച്ചാൽ ഒരിക്കൽ കൂടി അവൻ നമ്മിൽ കൂടെ ശരിയായി പ്രകാശിക്കും. So he says to the church in Ephesus, servant of God, you have left your first love. അതാണ് എഫേസൊസിലെ സഭയുടെ ദൂതനോട് പറയുകയാണ്, നിന്റെ ആദ്യ സ്നേഹം വിട്ടു കളഞ്ഞിരിക്കുന്നു. What is the state of that first love? എന്താണ് ആദ്യ സ്നേഹത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത്? So that's in Revelation 2 verse 4. വെളിപാട് പുസ്തകം 2 അധ്യായം 4 വാക്യത്തിലാണ് നാം കാണുന്നത്. What is the meaning of the first being in the first love? ആദ്യ സ്നേഹത്തിൽ ആയിരിക്കുക എന്നുള്ളത് കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? Being in the state as we were at the first when we were baptized in the Holy Spirit. പരിശുദ്ധാത്മാവിനാൽ നാം അഭിഷേകം പ്രാപിച്ച ആദ്യ നാളിലെ ആ അനുഭവത്തിൽ എന്നതുപോലെ ആയിരിക്കുക. Full of the love of God. ദൈവ സ്നേഹത്താൽ നിറഞ്ഞവരായി. But we realize, I realize, you realize, I am an unworthy sinner, miserable sinner, but not worthy of this salvation. ningalum njanum aa manasilakkanam njan oru yogyathayum illatha ayogyanaya arishtanaya oru paapiyana idinonnum yaadoru vidhathilum enikku arhathay undayirunnilla. I am not worthy to be saved and experience this wonderful salvation. ee rakshikkapeduvano ee albhutagaramaya raksha anubhavikkuvano enikku yaadoru yogyathayum undayirunnilla. My only thing I am worthy of is to be in the lake of fire and be burning there and tormented forever. എനിക്ക് അർഹതയുണ്ടായിരുന്ന ഒരേ ഒരു കാര്യം, ആ തീപ്പുകയിൽ പോയി തീയാല ചാമ്പലാവുക, ജ്വലിക്കുക എന്നുള്ളതായിരുന്നു. So that first love then makes us thinking of Jesus suffering to save me, it makes us longing to suffer for the servant of God. It makes him long to suffer with other servants of God for the sake of Christ and the gospel. ഈ ആദ്യ സ്നേഹം എന്ന് പറയുന്നത് നമ്മുടെ അയോഗ്യതയെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ആ ക്രിസ്തുവിന്റെ ആ സ്നേഹത്താൽ നിറഞ്ഞവരായി ഒരു ശുശ്രൂഷകനെ സംബന്ധിച്ചാണെങ്കിൽ മറ്റു ശുശ്രൂഷകരോട് ചേർന്നുകൊണ്ട് സുവിശേഷത്തിന് വേണ്ടി എന്ത് കഷ്ടവും സഹിക്കുവാൻ ഒരുക്കമുള്ളവരായി സമർപ്പിച്ചു കൊടുക്കുക. Willing to suffer with the children of God. ദൈവമക്കളെ സംബന്ധിച്ച് for the sake of Christ and the gospel. ദൈവമക്കളെ സംബന്ധിച്ച് എബ്രായ ലേഖനം 11 അധ്യായത്തിൽ മോശയെക്കുറിച്ച് എഴുതിയിരിക്കുന്നതുപോലെ ദൈവമക്കളോട് ചേർന്ന് കഷ്ടം അനുഭവിക്കുവാൻ ക്രിസ്തുവിന് വേണ്ടി സുവിശേഷത്തിന് വേണ്ടി ഏത് തലം വരെയും കഷ്ടം അനുഭവിക്കുവാൻ ഒരുക്കമുള്ളവരായി തീരുന്നു. The love of God, that first love, because you realize I'm an unworthy sinner.
miserable sinner, I'm not worthy of this to be saved. കാരണം ആദ്യ സ്നേഹം എന്നുള്ളത് പറയുന്നത് ഞാൻ വളരെ അയോഗ്യനായ പാപിയാണ്, അരിഷ്ടനായ പാപിയാണ്, ഒരിക്കലും രക്ഷിക്കപ്പെടുവാൻ പോലും എനിക്ക് യോഗ്യത ഉണ്ടായിരുന്നില്ല. What is written about Moses, Hebrews 11:25-26? മോശെ ലേഖനം 11:25-26 എന്താണ് എഴുതിയിരിക്കുന്നത്? He chose to suffer affliction with the people of God. ദൈവജനത്തോട് കൂടെ കഷ്ടം അനുഭവിക്കുന്നത് തിരഞ്ഞെടുത്തു. Egypt full of sin, you can enjoy it, all kinds of sins. മിസ്രയീം He chose not to enjoy the pleasures of sin for a season. മിസ്രയീം എന്നുള്ളത് പാപത്താൽ നിറഞ്ഞിരുന്നു. ഏത് പാപവും അത് മുഴുവനുമായിട്ട് ആസ്വദിക്കാമായിരുന്നു. പക്ഷെ പാപത്തിന്റെ തൽക്കാല ഭോഗത്തെ താൻ തിരഞ്ഞെടുത്തില്ല. Moses prophesied about Christ, verse 26. He had esteemed the reproaches of Christ greater riches than the treasures of Egypt. He was the prince of the adopted son of Pharaoh's daughter. So he said, he counted the reproaches of Christ are greater than all the to be called a prince in the palace of Pharaoh, to enjoy all the treasures of Egypt. മോശെ ക്രിസ്തുവിനെ കുറിച്ച് പ്രവചിക്കുകയാണ്. 26-ാം വാക്യത്തിൽ വായിക്കുമ്പോൾ മിസ്രയീമിലെ നിക്ഷേപങ്ങളെക്കാൾ ക്രിസ്തുവിന്റെ നിന്ദ വലിയ ധനമെന്ന് എണ്ണുകയാണ്. ഫറവോന്റെ പുത്രിയുടെ മകനായിരുന്നത് കൊണ്ട് മിസ്രയീമിലെ എല്ലാ നിക്ഷേപങ്ങളെല്ലാം തനിക്ക് പാപങ്ങളും ആസ്വദിക്കാമായതെല്ലാം തനിക്ക് സ്വന്തമായിരുന്നു എങ്കിൽ തന്നെയും അതിനേക്കാൾ മിസ്രയീമിലെ നിക്ഷേപങ്ങളെക്കാൾ ക്രിസ്തുവിന്റെ നിന്ദ വലിയ ധനമെന്ന് താൻ എണ്ണി. As a son of Pharaoh, he had all the treasures of Egypt at his disposal. ഫറവോന്റെ പുത്രൻ എന്ന വിധത്തിൽ മിസ്രയീമിലെ സകല നിക്ഷേപങ്ങളും തന്റെ വിരൽ തുമ്പിൽ ഉണ്ടായിരുന്നു. But he counted the riches, the reproaches of Christ are greater riches than all the treasures of Egypt. എന്നാൽ മിസ്രയീമിലെ സകല നിക്ഷേപങ്ങളെക്കാളും ക്രിസ്തുവിന്റെ നിന്ദ വലിയ ധനമെന്ന് താൻ എണ്ണി. Oh children of God, ഓ ദൈവമക്കളെ, this is what the love of God will make you to do. ഇതാണ് ദൈവസ്നേഹം നമ്മെ കൊണ്ട് ചെയ്യിക്കുന്നത്. If we leave the first love, why do we leave the first love? നാം ഈ ആദ്യ സ്നേഹത്തെ വിട്ടു കളയുമ്പോൾ, when we forget that we were miserable, so we forget to thank God for this salvation he has given us. നാം അരിഷ്ടപാപികളായിരുന്നു എന്നുള്ളത് മറക്കുമ്പോൾ ദൈവം നമുക്ക് നൽകിയ വിലയേറിയ ഈ രക്ഷയോർത്ത് ദൈവത്തിന് നന്ദി ചെലുത്തുവാൻ നാം മറന്നു പോകുമ്പോൾ, and secondly, രണ്ടാമത്, when we come to a state of being self-satisfaction, or we say being complacent, I have done so much for Christ by now, രണ്ടാമതൊരു സ്വയതൃപ്തിയുടെ അവസ്ഥയിലേക്ക് എത്തും. ഞാൻ ക്രിസ്തുവിന് വേണ്ടി ഞാൻ എത്രയോ കാര്യങ്ങൾ ചെയ്തു എന്നുള്ള ആ സ്വയതൃപ്തിയിലേക്ക് എത്തും. Then now we think, for all I've done for Christ, I now deserve some rewards from Christ. ഇപ്പോൾ നമ്മൾ നിങ്ങൾ ചിന്തിക്കുവാൻ തുടങ്ങും, ഞാൻ കർത്താവിന് വേണ്ടി ഈ ഇത്രയും ചെയ്തതുകൊണ്ട് എനിക്ക് കർത്താവ് എന്തെങ്കിലും കൂലി തന്നേ തീരും. So we pray our prayers expecting, now Lord, you must be grateful to me, you have to answer my prayer. ഇപ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ, കർത്താവേ നീ എന്നോട് നന്ദിയുള്ളവരായിരിക്കണം, അതുകൊണ്ട് എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരണം എന്ന വിധത്തിലാകും. That's when we leave the first love. അപ്പോഴാണ് നാം ആദ്യ സ്നേഹത്തെ വിട്ടുകളയുന്നത്. Truly to say, there is no reward we are going to expect in this world. All our rewards are in eternity. സത്യത്തിൽ വാസ്തവം പറഞ്ഞാല് നമ്മൾ ഈ ലോകത്തിൽ യാതൊരു പ്രതിഫലവും പ്രതീക്ഷിക്കരുത്. സകല പ്രതിഫലവും നിത്യതയിലാണ് നമുക്ക് ലഭ്യമാകുന്നത്. But God will bless us in this life. പക്ഷേ ദൈവം നമ്മെ ഈ ജീവിതത്തിൽ അനുഗ്രഹിക്കും. We won't have any lack. നമുക്ക് കുറവൊന്നും ഉണ്ടാവുകയില്ല. So we do it out of our heart of, and that first love, out of a heart of gratitude, realizing I am an unworthy sinner, I am a miserable sinner, but God has saved me. നാം ആദ്യ സ്നേഹത്തിൽ അത് ചെയ്യുമ്പോൾ നമ്മുടെ ഞാൻ ഒരു യോഗ്യതയും ഇല്ലാത്ത പാപിയാണ്, ഒരു അരിഷ്ടനായ പാപിയാണ്, എനിക്ക് ഒരു അർഹതയും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നാം അത് ചെയ്യുവാനിടയാകും. Every moment we say, give me your grace. Romans 5:2, we are standing in the grace of God. We realize we have no strength of our own. ഓരോ നിമിഷത്തിലും നാം പറഞ്ഞുകൊണ്ടിരിക്കും, എനിക്ക് നിന്റെ കൃപ തരണമേ, എനിക്ക് നിന്റെ കൃപ തരണമേ. Romans 5:2 വായിക്കുന്നത് പോലെ നാം നിൽക്കുന്നത് അവന്റെ കൃപയാലാകുന്നു. നമുക്ക് സ്വയമായിട്ടൊന്നുമില്ല, നിന്റെ കൃപ എനിക്ക് തരണമേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. Then we go on doing that. നാം അങ്ങനെ തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, Romans 5:17, we will come to experience the abundance of grace
with the gift of righteousness we are going to reign in life with Jesus നാം കൃപയുടെ നീതിദാനത്തിന്റെ സമൃദ്ധി ലഭിക്കുന്നവൻ യേശുക്രിസ്തു എന്ന ഏക നിമിത്തം ഏറ്റവും അധികമായി ജീവനിൽ വാഴുവാൻ പോകുന്നു Children of God you are in the right hand of righteousness of the Lord ദൈവമക്കളെ നിങ്ങൾ ദൈവത്തിന്റെ നീതിയുള്ള വലങ്കരത്തിലാണ് ഇരിക്കുന്നത് Isaiah 41 verse 10 യെശയ്യാവ് 41ന്റെ 10 Realize how precious you are in his sight നിങ്ങളും ദൈവത്തിന്റെ ദൃഷ്ടിയിൽ എത്ര വിലയേറിയവരാണ് എന്ന് മനസ്സിലാക്കിക്കൊള്ളുക Live this life according to this truth as you heard grow from faith to faith go in the righteousness till you come to that perfection of Christ നിങ്ങൾ കേട്ടവ സത്യത്തിനനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തെ സൂക്ഷിക്കുക ആ നീതിയിൽ വളർന്നു ആ പൂർണ്ണതയിലേക്ക് നിങ്ങൾ വളർന്നു കൊള്ളുക grow from faith to faith according to this the doctrines which you are receiving നിങ്ങൾക്ക് ലഭിക്കുന്നതായി ഉപദേശത്തിനനുസരിച്ച് നീതിയിൽ നിന്ന് നീതിയിലേക്ക് വളരുവിൻ he will give you the abundance of grace and the gift of righteousness to reign in life with Jesus യേശുവിനോട് കൂടെ ജീവനിൽ വാഴേണ്ടതിന് അവൻ കൃപയുടെ നീതിയുടെ സമൃദ്ധി നമുക്ക് നൽകും then when Jesus comes അപ്പോൾ യേശു വരുമ്പോൾ he is going to gather us into his eternal presence നമ്മെ അവന്റെ നിത്യ സന്നിധാനത്തിലേക്ക് ചേർക്കുവാൻ പോകുന്നു there's no time to share but one aspect about the love of god ella visadhigikkan samayam illa deiva snehathinte oru bhagam matthew chapter 5 verse 44 mattayude suvisesham 5 inde 44 we will love our enemies nam nammude shatrukale snehikkum the enemies means those who look like seem to be like enemies the human enemies shatrukale nu parayumbol manushigamayi namukku shatrukale pole thonnunavar they always come to give us trouble അവര് നമുക്ക് എല്ലായ്പ്പോഴും പ്രശ്നമുണ്ടാക്കുന്നവരാണ് എന്നാൽ സത്യത്തിൽ പറഞ്ഞാൽ അവര് ശത്രുക്കളല്ല എന്നാൽ അവരുടെ പ്രകൃതം എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കുക നമ്മൾ ആദ്യ സ്നേഹത്താൽ നിറയുമ്പോൾ നമുക്ക് അവരെയും സ്നേഹിക്കാം Do good to them that hate you. നിങ്ങളെ പകയ്ക്കുന്നവർക്ക് നന്മ ചെയ്യുവിൻ So they will hate you, do evil to you. You will find some way to do good to them. നിങ്ങളെ പകയ്ക്കുന്നവർ നിങ്ങൾക്ക് ദ്രോഹമായിരിക്കും ചെയ്യുന്നത് പക്ഷേ നിങ്ങളോ എങ്ങനെയെങ്കിലും അവർക്ക് ഒരു ഗുണം ചെയ്യാൻ അവസരം നോക്കിക്കൊണ്ട് ദൈവം അവരെ രൂപാന്തരപ്പെടുന്നു അനുഗ്രഹിപ്പിൻ ഈ കാര്യങ്ങൾ എവിടെയാണ് എഴുതിയിരിക്കുന്നത് മത്തായി 5:44 lightly esteems you speaks bad about you that's a kind of cursing ശബിക്ക എന്ന് പറയുമ്പോൾ നിങ്ങളെ കുറിച്ച് കുറ്റം പറയുന്നവർ നിങ്ങളെ കുറിച്ച് തിന്മ ദോഷം അല്ലെങ്കിൽ നിങ്ങളെ താഴ്ത്തിക്കെട്ടി സംസാരിക്കുന്നത് അതൊക്കെ ശബിക്കുന്നതായിട്ട് കണക്കാക്കാം you will bless them നിങ്ങൾ അവരെ അനുഗ്രഹിക്കണം lord bless them lord കർത്താവേ അവരെ അനുഗ്രഹിക്കണം lord I forgive them lord കർത്താവേ ഞാൻ അവരോട് ക്ഷമിക്കുന്നു lord change them lord കർത്താവേ അവരെ രൂപാന്തരപ്പെടുത്തണമേ so jesus interceded for us യേശു നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്തതുപോലെ still is interceding for us ഇപ്പോഴും നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നതുപോലെ on the cross also he said forgive them father He said forgive them father on the cross. A cross kurisil avan paranju pidavi avarodu kshamikkaname. He was numbered with the transgressors. Avane adikramakkarodu kooda enni. He bear the sins of many. Avan anegada paavathe avante mel chumannu. And made intercession for us. Avan namukku vendi pakshavadam cheythu. So bless them. അവരെ അനുഗ്രഹിപ്പിൻ ഇന്റർസീഡ് ഫോർ ദം അവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുവിൻ ലൈക്ക് യു ആർ ഇന്റർസീഡിങ് ഫോർ സംബഡി ഹു ഈസ് ഡൂയിങ് ഹു ലവ്സ് യു സോ മച്ച് ആൻഡ് സ്പീക്കിംഗ് വെൽ ഓഫ് യു നിങ്ങളെ വളരെ സ്നേഹിച്ച് നിങ്ങളെ കുറിച്ച് ധാരാളം നന്മ പറയുന്ന ഒരാൾക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നത് പോലെ തന്നെ ഇറ്റ്സ് ഓൺലി ദി ലവ് ഓഫ് ഗോഡ് ദാറ്റ് കൻ ഡൂ ഇറ്റ് അത് ദൈവസ്നേഹത്തിന് മാത്രമേ ചെയ്യുവാൻ കഴിയുകയുള്ളൂ ബിക്കോസ് ഓഫ് ഹിസ് ഇന്റർസെഷൻ വി ആർ ഓൾ ഹിയർ ടുഡേ അവന്റെ ആ പക്ഷപാത നിമിത്തം മാത്രമാണ് നാം ഇന്ന് ഇവിടെ ആയിരിക്കുന്നത് ബിക്കോസ് ഓഫ് ഹിസ് ഇന്റർസെഷൻ വി ആർ ഗോയിങ് ടു ബി സേവ്ഡ് ദ അറ്റ്മോസ് വി ആർ ഗോയിങ് ടു ബി മേഡ് പെർഫെക്റ്റ് ദി റാപ്ചർ നാം അവന്റെ ആ പക്ഷപാത നിമിത്തമാണ് മുറ്റിലും രക്ഷിക്കപ്പെടുവാൻ പോകുന്നു അവന്റെ വരവിൽ എടുത്തുകൊള്ളപ്പെടുവാൻ പോകുന്നത് Love your enemies. Mon shatrukale snehikkuvin. Do good to them that hate you. Ningale pagaikkunnavarku gunam cheyvin. Bless them that curse you. Shabikkunnavare anugrahippin. Pray for those who despitefully use you and persecute you. Ningale dushikkunnavarku vendi, ningale upadravikkunnavarku vendi prarthippin. Yes, God will take you through persecutions. Deivam ningale upadravangal kooda nadathum. There will be those who despitefully use you. Ningale durudeshathode upayogikkunnavaru kaanum. But God is keeping you in his right hand right hand of righteousness പക്ഷേ ദൈവം നിങ്ങളെ അവന്റെ വലങ്കരത്തിൽ നീതിയുള്ള വലങ്കരത്തിൽ സൂക്ഷിക്കുകയാണ് let the love of God flow out through you ആ ദൈവസ്നേഹം നിങ്ങളിൽ കൂടെ കവിഞ്ഞൊഴുകട്ടെ according to psalm 138 verse 7 and 8 138 ആം സങ്കീർത്തനത്തിന്റെ 7 8 വാക്യങ്ങൾ പോലെ though I walk in the midst of trouble ഞാൻ കഷ്ടതയുടെ മധ്യേ നടന്നാലും though I walk in the midst of trouble ഞാൻ എല്ലാ കഷ്ടതകൾക്കൂടെ കടന്നുപോയാലും what does the bible say എന്താണ് ബൈബിൾ പറയുന്നത് I know that verse
നേരിയ വാക്യം അറിയാം. By the grace of God. ദൈവകൃപയ. What does it say 177? Do I mock in the weeks of trouble? What does it say? Psalm 138 verse 7. 138 7 എന്താണ് പറഞ്ഞാ കഷ്ടതയുടെ നടുവിൽ നടന്നാൽ ബാക്കി എന്താണ് പറയുന്നത്? നീ എന്നെ ജീവിപ്പിക്കും. You will revive me. നീ എന്നെ ജീവിപ്പിക്കും. Now revival is going on collectively in this convention. ഇപ്പോൾ ഉണർവ് എന്ന് പറയുന്നത് ഈ കൺവെൻഷൻ എല്ലാവർക്കും കൂടെ ചേർന്നിട്ടാണ്. When others persecute you and despitefully use you, God is going to send a personal revival. മറ്റുള്ളവർ നിങ്ങളെ ഉപദ്രവിക്കുകയും നിങ്ങളെ ദുരുദ്ദേശത്തോടെ ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ ദൈവം നിങ്ങൾക്ക് വ്യക്തിപരമായ ഒരു ഉണർവ് അയക്കും. When you realize when is right and you'll be filled with the love of God. നിങ്ങൾ അവന്റെ വലങ്കരത്തിലാണ് ഇരിക്കുന്നതെന്ന് നിങ്ങൾ തിരിച്ചറിയുമ്പോൾ നിങ്ങൾ ദൈവസ്നേഹത്താൽ നിറയും. Then he'll revive you. അപ്പോൾ അവൻ നിങ്ങളെ ഉണർത്തും അല്ലെങ്കിൽ ജീവിപ്പിക്കും. Then that right hand he will stretch it forth against the wrath of the enemy. അപ്പോൾ അവന്റെ വലകരം ആ ശത്രുവിന്റെ ക്രോധത്തിന് നേരെ അവൻ നീട്ടും. Which enemy? ഏതാണ് ശത്രു? This is the real enemy, Satan. ഇതാണ് യഥാർത്ഥ ശത്രു, സാത്താൻ. And all those evil spirits that's coming to trouble and persecute you. നിങ്ങളെ ഉപദ്രവിക്കാനും പീഡിപ്പിക്കാനും വരുന്ന എല്ലാ ദുഷ്ടദൂതഗണങ്ങളും. He will stretch forth his hand. അവന്റെ കരം അവൻ നീട്ടും. So you must be filled with the love of God, then you'll be in the hand. നിങ്ങൾ അവന്റെ സ്നേഹത്താൽ നിറയപ്പെടുമ്പോൾ അവന്റെ കരത്തിനുള്ളിലായിരിക്കും. He stretch forth his hand against the wrath of the enemy. ശത്രുവിന്റെ ക്രോധത്തിന് നേരെ അവന്റെ കരം അവൻ നീട്ടും. Dash him into pieces. അവനെ തകർത്തുകളയും. When you get filled in the spirit, the power of God. നിങ്ങൾ ആ ദൈവശക്തിയാൽ ദൈവത്തിന്റെ ആത്മാവിനാൽ നിറയണം. His right hand will save you. അവന്റെ വലങ്കരം നിങ്ങളെ രക്ഷിക്കും. Another part of perfection is done in you. പൂർണ്ണതയുടെ മറ്റൊരു പ്രവൃത്തി നിങ്ങളിൽ ചെയ്യുന്നു. Next verse. അടുത്ത വാക്യം. The Lord will perfect that which concerns me. ദൈവം എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും. How many believe that? എത്ര പേർ അത് വിശ്വസിക്കുന്നു? How many are going to get filled in the love of God? എത്ര പേർ ദൈവസ്നേഹത്താൽ നിറയുവാൻ? Shall we say hallelujah? നമുക്ക് ഹല്ലേലൂയ മുഴക്കാം. Amen. Let us all stand. നമുക്കെല്ലാം ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം. After the chorus is sung. കോറസ് പാടിയതിനു ശേഷം. We are going to get filled in the love of God. നാമെല്ലാം ദൈവസ്നേഹത്താൽ നിറയുവാൻ പോകുന്നു. The love of God, the power of God, the glory of God is going to fill you. ദൈവത്തിന്റെ സ്നേഹം, ആ ദൈവത്തിന്റെ ശക്തി, ദൈവത്തിന്റെ മഹത്വം നമ്മെ നിറയ്ക്കുവാൻ പോകുന്നു. This place is going to be filled with a great light. ഈ സ്ഥലം ഒരു വലിയ തേജസ്സിനാൽ നിറയപ്പെടുവാൻ പോകുന്നു. All the power of Satan that is going to be destroyed right now. അതേ സാത്താന്റെ സകല ശക്തികളും ഇപ്പോൾ തകർക്കപ്പെടുവാൻ പോകുന്നു. Oh, the Lord is going to send a mighty anointing from Zion. അതേ സിയോനിൽ നിന്ന് ദൈവം ഒരു ശക്തിയേറിയ അഭിഷേകം അയക്കുവാൻ പോകുന്നു. High priest is going to pour the oil. High priest is going to pour the anointing oil. ആ മഹാപുരോഹിതൻ ആ അഭിഷേക തൈലം ഒഴിക്കുവാൻ പോകുന്നു. After the chorus, let's get filled in the spirit. ആ കോറസ് പാടിയതിനു ശേഷം ആത്മാവിൽ നിറയുവേൻ. ജീവന്റെ വചനങ്ങൾ പാലിച്ചു കൊണ്ട് ലോകത്തിൽ ജ്യോതി ശോഭിക്കുവേ. തിരുഗീതം നമ്മിൽ നിറവേറ്റിടാനായി തിരുമൊഴി പോൽ നമ്മിൽ സമർപ്പിച്ചിടാം. തിരുഗീതം നമ്മിൽ നിറവേറ്റിടാനായി തിരുമൊഴി പോൽ നമ്മിൽ സമർപ്പിച്ചിടാം. ജീവന്റെ വചനങ്ങൾ പാലിച്ചു കൊണ്ട് ലോകത്തിൽ ജ്യോതിഷ ശോഭിക്കുവേ. തിരുഗീതം നമ്മിൽ നിറവേറ്റിടാനായി തിരുമൊഴി പോൽ നമ്മെ സമർപ്പിച്ചിടാം. തിരുഗീതം നമ്മിൽ നിറവേറ്റിടാനായി തിരുമൊഴി പോൽ നമ്മെ സമർപ്പിച്ചിടാം. ജീവന്റെ വചനങ്ങൾ പാലിച്ചു കൊണ്ട് ലോകത്തിൽ ജ്യോതിഷ ശോഭിക്കുവേ. തിരുഗീതം നമ്മിൽ നിറവേറ്റിടാനായി തിരുമൊഴി പോൽ നമ്മെ സമർപ്പിച്ചിടാം. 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 ഹല്ലേലൂയ്യ.
Amen. In Malayalam, all that what I told you just now is there in the Bible. ഞാന് ഇപ്പൊ പറഞ്ഞ കാര്യം മലയാളത്തിൽ ആ വേദഭാഗത്തില്ല. That's in chapter 6 verse 27 and 28 in Luke. അത് ലൂക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായത്തിന്റെ 27 28 വാക്യങ്ങളാണ്. Nevertheless, എങ്കിലും the Lord is filling you with his love right now. ദൈവം ഇപ്പോൾ നിങ്ങളെ അവന്റെ സ്നേഹത്താൽ നിറയ്ക്കുന്നു. First to love God in that first love. ആദ്യ സ്നേഹത്താൽ ദൈവം നിറയ്ക്കുന്നു. Now to love one another. ഇപ്പോൾ അന്യോന്യം സ്നേഹിക്കുവാൻ. And to overcome all that will come against you. നിങ്ങൾക്ക് വിരോധമായിട്ട് വരുന്ന സകലത്തെയും ജയിക്കുവാൻ. There's a great anointing coming upon you. ഒരു വലിയ അഭിഷേകം നിങ്ങളുടെ മേൽ ഇറങ്ങി വരുന്നു. You are going to be revived. നിങ്ങൾ ജീവിപ്പിക്കപ്പെടുവാൻ. You are going to be made perfect. നിങ്ങൾ പൂർണ്ണരാക്കപ്പെടുവാൻ. Receive that anointing from Zion. സിയോനിൽ നിന്നുള്ള അഭിഷേകത്തെ പ്രാപിച്ചു കൊള്ളുക. Amen. Yes, for taking us into his hand, his servant as stars, and all of us as those who are seen in the right hand of righteousness tonight, this morning, and keeping us in his love, keeping us by his power, shall we praise God. നമ്മെ അവന്റെ കരത്തിലെ വലതുകരത്തിലെ ഏഴ് നക്ഷത്രങ്ങളായി നമ്മെ അവന്റെ നീതിയുള്ള വലതുകരത്തെ സൂക്ഷിക്കുന്നതുകൊണ്ട് അതെ നമ്മെല്ലാം servants of God are the seven stars in his right hand, and all of us as the those in the right hand of righteousness, for keeping us by his power, keeping us as those who are precious in his sight, let's praise God. സൂക്ഷകരെ അവന്റെ വലങ്കരത്തിലെ ഏഴ് നക്ഷത്രങ്ങളായും അതെ ദൈവമക്കളെ നീതിയുള്ള വലങ്കരത്തിൽ സൂക്ഷിക്കുന്നതിനായി അവന്റെ അശക്തിയിൽ നമ്മെ നിറച്ചതിനായി അവൻ നമ്മെ ബലപ്പെടുത്തിയതിനായി നാം ചേർന്ന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ്യ.